हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे। गुरुर्ब्रह्मा गुरुर्विष्णु गुरुर्देव महेश्वर गुरुसाक्षात् परम ब्रह्म तस्मै श्री गुरवे नमः। वागर्थाविव संवृत्तौ वागर्थ प्रतिपत्तये जगदः पितरौ वंदे पार्वती परमेश्वरौ। योऽन्तः प्रविश्य मम वाचमिमां प्रसुप्तां सञ्जीवयत्यखिलशक्तिधरस्वधाम्ना अन्यांश्च हस्तचरणश्रवणत्वगादीन् प्राणान् नमो भगवते पुरुषाय तुभ्यम्। എല്ലാവർക്കും നമസ്കാരം. ആദ്യമായി ഈ വേദിയിലെത്താൻ സാധിച്ചത് വലിയ ഭാഗ്യമായിട്ട് കണക്കാക്കുകയാണ്. അനവധി മഹാത്മാക്കൾ ഇരുന്ന സ്ഥലം അവിടെ ഇരിക്കാൻ സാധിച്ചു. അനവധി പണ്ഡിതന്മാരുടെ നേരെ മുന്നിൽ കാണുകയാണ്. സജ്ജനങ്ങളെ അറിവ് കൊണ്ടും പ്രായം കൊണ്ടും ഒക്കെ മുതിർന്നവരെ ഒക്കെ കാണാൻ സാധിക്കുക, അതൊക്കെ ഭാഗ്യമാണ്. നമ്മുടെ ഗുരുനാഥൻ പറയും, അധികം ഇങ്ങനെ പ്രഭാഷണങ്ങൾക്കൊക്കെ പോണ സമയത്ത് പോകേണ്ടത് എവിടെ ചോദിച്ചാൽ ഇതിനെപ്പറ്റി ആധികാരികമായിട്ട് അറിയുന്നവരടുത്തേക്ക് പോകണം, അവിടെ പോയിട്ട് പറയണം. എന്നാൽ എന്താ ഗുണം എന്നാണെങ്കിൽ നമ്മളെന്തെങ്കിലും അബദ്ധം പറയണുണ്ടെങ്കിൽ അത് തിരുത്തി തരും, അതാണ്. അതുകൊണ്ട് വല്ല അറിവും നേടിയിട്ടുണ്ടെങ്കിൽ അത് അറിവുള്ളവരുടെ മുന്നിൽ പോയിട്ട് വേണം പ്രകാശിപ്പിക്കേണ്ടത്. അപ്പോൾ അതിലുള്ള തെറ്റുകൾ അവർ തിരുത്തി തരും. അതുപോലെ തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ തിരുത്തി തരണം എന്ന് അപേക്ഷിച്ചുകൊണ്ട് ആരംഭിക്കട്ടെ. ഗീത നമുക്കറിയാം, ഭഗവത്ഗീത. വേദത്തിൻ്റെ സംഗ്രഹമായിട്ടാണ് പറയണത്. സനാതന ധർമ്മത്തിൻ്റെ പരമ പ്രമാണ ഗ്രന്ഥമായിട്ടാണ് വേദത്തെ കണക്കാക്കുന്നത്. വേദാർത്ഥ സാരമായിട്ടാണ് ഗീതയെ കണക്കാക്കുന്നത്. ഭാഷ്യകാരൻ ആചാര്യസ്വാമികൾ തന്നെ പറയണത്, ഇതം ഗീതാശാസ്ത്രം സമസ്ത വേദാർത്ഥ സാര സംഗ്രഹഭൂതം എന്നാണ്. വേദാർത്ഥ സാര സംഗ്രഹം ഇനി അങ്ങോട്ട് പറയാനില്ല, എസൻസാണ് സാര സംഗ്രഹം. വേദം മുഴുവൻ പഠിച്ചാൽ കിട്ടണ കാര്യം ഈ ഗീത പഠിച്ചതിലൂടെ ഉണ്ടാവും. ഗീത ഒന്ന് മനനം ചെയ്താൽ വേദം മുഴുവൻ പഠിച്ചാലുള്ള ഗുണം കിട്ടും എന്നർത്ഥം. അങ്ങനെയുള്ള ഭഗവത്ഗീത, ആ ഭഗവത്ഗീതയിലെ ഇവിടെ നമുക്ക് വെച്ച വിഷയം പുരുഷനും പ്രകൃതി ധർമ്മങ്ങളും. വളരെ ഗംഭീരമായിട്ടുള്ള വിഷയമാണ്. ഭാരതീയ ദർശനങ്ങൾ നമ്മളൊന്ന് സ്മരിക്കേണ്ടതുണ്ട്. രണ്ടായിട്ട് തിരിക്കാറുണ്ട്, ഒന്ന് ആസ്തികം, രണ്ട് നാസ്തികം. ഇങ്ങനെ ആസ്തിക ദർശനങ്ങൾ ആറ്, ഷഡ് ദർശനങ്ങൾ എന്ന് പറയാറുണ്ട്. ആസ്തികം എന്ന് പറയാൻ കാരണം വേദത്തെ പ്രമാണമാക്കിയെടുക്കുന്നത് കൊണ്ടാണ്. വേദം പ്രമാണമാക്കിയെടുക്കാത്തവരെയും നമ്മൾ ഋഷിമാരുടെ കൂട്ടത്തിൽ ഗണിക്കുന്നുണ്ട്. നമ്മളുടെ വലിയൊരു മഹത്വമാണ്, ആരെയും തള്ളി പറയുന്നില്ല. ആസ്തിക ദർശനങ്ങൾ ആറ്, സാഖ്യം, യോഗം, ന്യായം, വൈശേഷികം, പൂർവമീമാംസ, ഉത്തരമീമാംസ. ഇതിലെ ആദ്യത്തത് സാഖ്യം. സാഖ്യ ആചാര്യനായിട്ട് കണക്കാക്കുന്നത് കപില മഹർഷിയാണ്, കപിലമുനിയാണ്. ഭഗവാന്റെ അവതാരമായിട്ടും പുരാണങ്ങളിൽ കാണാം കപില മഹർഷി. മഹർഷി കപിലാചാര്യ വിഷ്ണു സഹസ്രനാമത്തിലും കാണാം. ഭഗവാന്റെ അവതാരമായിട്ടാണ് ഈ കപിലാചാര്യരെ കണക്കാക്കുന്നത്. ഗീതയിലും അവിടെ അവിടെയായിട്ട് കപിലനെ എടുത്തു പറയുന്നുണ്ട്. സിദ്ധാനാം കപിലോ മുനി കാണാം. വിഭൂതി യോഗം വർണ്ണിക്കുമ്പം അർജുന, സിദ്ധന്മാരുടെ കൂട്ടത്തിൽ ഞാൻ ആരാ? കപിലനാണെന്നാണ് പറയുന്നത്. ഭഗവാൻ സംബന്ധിച്ച ആളാണെന്ന് അർത്ഥം. സാഖ്യദർശനം കപിലമുനി, പിന്നീട് യോഗം പതഞ്ജലി,
ന്യായം ഗൗതമ മഹർഷി, വൈശേഷികം കണാദൻ, പൂർവമീമാംസ ജൈമിനി. പൂർവമീമാംസ കർമ്മകാണ്ഡമാണ്. അത് കഴിഞ്ഞാൽ ഉത്തരമീമാംസ, വേദാന്തം എന്നുള്ള പേരിൽ അറിയപ്പെടുന്നുണ്ട്. ഉപനിഷത്തുകൾ തന്നെയാണ്, ഉപനിഷത്തുകളെ തന്നെയാണ് വേദാന്തം എന്ന് പറയുന്നത്. ഈ ഉപനിഷത്ത് സാര സർവസ്വമായിട്ടാണ് ഗീതയെ കണക്കാക്കുന്നത്. അതുകൊണ്ട് ഗീതയിലുടനീളം ചർച്ച ചെയ്യുന്ന വിഷയം ഉപനിഷത്ത് തന്നെയാണ്. അതുകൊണ്ടാണ് ഗീത വായിക്കുമ്പോൾ അവസാനം പറയും, ഉപനിഷത്സു ബ്രഹ്മവിദ്യായാം യോഗശാസ്ത്രേ എന്ന് പറയുന്നുണ്ട്. ഉപനിഷത്തായിട്ട് കണക്കാക്കുക. വേദാന്തമാണ് മുഴുവൻ. ഉത്തരമീമാംസയ്ക്കാണ് പ്രാധാന്യം കൊടുത്തത്. ശരി തന്നെ. ഉത്തരമീമാംസയെപ്പറ്റി വിസ്തരിച്ച് ചർച്ച ചെയ്യുമ്പോഴും അവിടെവിടെയായിട്ട് സാഖ്യത്തെപ്പറ്റിയും സൂചിപ്പിക്കുന്നുണ്ട്, യോഗത്തെപ്പറ്റിയും സൂചിപ്പിക്കുന്നുണ്ട്. ധ്യാന സമ്പ്രദായമൊക്കെ ഗീതയിൽ എടുത്തു പറയുന്നുണ്ട്. അതുകൊണ്ട് പതഞ്ജലിയുടെ യോഗസൂത്രത്തെയും പറയുന്നുണ്ട്. അതൊക്കെ വേദാന്തത്തെ ഉറപ്പിക്കാൻ വേണ്ടി മാത്രം. അതിലെ സാഖ്യത്തിൽ പെടുന്നതാണ് ഈ വിഷയം, പുരുഷനും പ്രകൃതി ധർമ്മങ്ങളും. സാഖ്യാചാര്യനായിട്ട് കപില മഹർഷിയെ കണക്കാക്കുന്നുണ്ട്. അതിനുശേഷവും അനവധി ആചാര്യന്മാര്, സാഖ്യകാരിക, ഈശ്വരകൃഷ്ണൻ്റെ സാഖ്യകാരികയ്ക്കാണ് ഇന്ന് കിട്ടുന്ന പുസ്തകങ്ങളിൽ നമുക്ക് സാഖ്യത്തെപ്പറ്റി വിസ്തരിച്ച് പഠിക്കാനായിട്ട് സാധിക്കുക. അതൊക്കെ പഠിക്കുമ്പോഴാണ് സാഖ്യം പ്രകൃതിയും പുരുഷനെയും വേർതിരിച്ച് പറയുകയാണ്. അങ്ങനെ പഠിച്ചാൽ എന്താ ഗുണം എന്ന് ചോദിച്ചാൽ അവർ പറയണത് ആത്യന്തിക ദുഃഖ നിവൃത്തി. സകല ശാസ്ത്രങ്ങളും അതിനായിട്ടുള്ളതാ. ദുഃഖങ്ങളില്ലാണ്ടാവണം. സുഖപ്രാപ്തി എന്ന് പറയുന്നുണ്ടോ? അതില്ല. ദുഃഖങ്ങളില്ലാണ്ടാവുക വേണ്ടോ? സുഖമുണ്ട്. നമ്മൾ പല ദുഃഖങ്ങൾ കൊണ്ട് അത് അറിയുന്നില്ല. ഇപ്പൊ ദുഃഖങ്ങൾ നീങ്ങിയാൽ പഴയ സുഖം വന്നോളൂ. അതാണ് അർത്ഥം. അതാണ് സാഖ്യം പറയുന്നത്. ഇവിടെ വിഷയം പുരുഷനും പ്രകൃതി ധർമ്മങ്ങളും. ആ വിഷയത്തിലേക്ക് നമുക്ക് കടക്കാം. ആമുഖമായിട്ട് കുറച്ച് പറഞ്ഞു എന്ന് മാത്രം. ഗീതയിൽ എവിടെയൊക്കെയാണ് പ്രകൃതിയെയും പുരുഷനെയും പറ്റി വർണ്ണിക്കുന്നത് ചോദിച്ചാൽ പല ദിക്കിലും ഉണ്ട്. സാഖ്യയോഗമാണ് രണ്ടാമത്തെ അധ്യായം. അവിടെയൊക്കെ പല ചർച്ചയുണ്ട്. ഈ സാഖ്യമല്ല ആ സാഖ്യം, കപില മഹർഷിയുടെ സാഖ്യമല്ല അവിടെ പറയണത്. അപ്പോൾ വേറെ ചിലർ പറയും അല്ല അത് തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ ആചാര്യന്മാരുടെ മതം അതല്ല എന്നാണ്. കപില മഹർഷി പറയുന്ന സാഖ്യമല്ല അവിടെ പറയണത്. അവിടെ സാഖ്യത്തിന് അർത്ഥം എടുക്കേണ്ടത് സംഖ്യയായിട്ട് ബന്ധപ്പെട്ടത് എന്നല്ല, നേരെ മറിച്ച് സമ്യക് ധ്യായത ഇതി സാഖ്യ, ജ്ഞാനം എന്നാണ് അർത്ഥം. അവിടെ പ്രകൃതിയെ പറ്റി വിസ്തരിച്ച് വർണ്ണിക്കുന്നില്ല, പക്ഷെ പുരുഷനെ പറ്റി പറയുന്നുണ്ട്. ബ്രഹ്മലക്ഷണം പല ദിക്കിലായിട്ട് പറയണത് കൊണ്ട് പുരുഷനെ പറ്റി പറയുന്നു എന്ന് പറയാം. എവിടെയൊക്കെയാണ് പറയണത് ചോദിച്ചാൽ, നത്വേവാഹം ജാതുനാസം, അങ്ങനെ തുടങ്ങുന്ന ശ്ലോകങ്ങളുണ്ട്. 11 ശ്ലോകം മുതൽ 30 ശ്ലോകം വരെ. പുസ്തകമൊക്കെ കയ്യിലുണ്ടെങ്കിൽ നോക്കുമ്പോൾ അങ്ങനെ വിസ്തരിച്ച് പഠിക്കാൻ പറ്റും. അത് കഴിഞ്ഞാൽ ദേഹിനോസ്മിൻ യഥാ ദേഹേ കൗമാരം യൗവനം ജരാ, അവിടെയൊക്കെ ദേഹിയെ പറ്റി വിസ്തരിച്ച് വർണ്ണിക്കുന്നുണ്ട്. ഈ ദേഹി തന്നെയാണ് എന്ത്? ക്ഷേത്രജ്ഞൻ, അതല്ലെങ്കിൽ പുരുഷൻ. അതുകൊണ്ട് പുരുഷനെ പറ്റി പറയുന്നു എന്ന് പറയാം. നജായതേ മൃയതേ വാ കദാചിത് നായം ഭൂത്വാ ഭവിതാവാന ഭൂയഃ അജോ നിത്യശാശ്വതോയം പുരാണഃ നഹന്യതേ ഹന്യമാനേ ശരീരേ, അവിടെയൊക്കെ ജനിക്കുന്നില്ല മരിക്കുന്നില്ല. ഇതൊക്കെ ആരെ പറ്റിയിട്ടാ? ആത്മാവിനെ പറ്റി. അതുകൊണ്ട് പുരുഷനെ പറ്റി പറയുന്നു എന്ന് പറയാം. ഇങ്ങനെ അനവധി ശ്ലോകം രണ്ടാമത്തെ അധ്യായത്തിൽ കാണും. അവിടെ മാത്രമല്ല, ഇനി 18 അധ്യായത്തിൽ ഭഗവാൻ തന്നെ എടുത്ത് പറയുന്നുണ്ട്, അർജുന കേട്ടോളൂ, ഞാൻ സാഖ്യത്തിലെ ചില കാര്യങ്ങൾ പറയാൻ പുറപ്പെടുക എന്ന് ഭഗവാൻ തന്നെ സാഖ്യത്തിലേത് എന്ന് പറഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്. സാഖ്യേ കൃതാന്തേ പ്രോക്താനി സിദ്ധയേ സർവകർമ്മണാം എന്ന് ഭഗവാൻ തന്നെ സാഖ്യത്തെ ഉദ്ധരിച്ചുകൊണ്ട് പറയുന്നു. ഇനി അവിടെ മാത്രമല്ല, ഇനി 13 അധ്യായം കഴിഞ്ഞാൽ 14 അധ്യായത്തിൽ ഗുണത്രയ വിഭാഗ യോഗം. 3 ഗുണങ്ങൾ, സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. ഇത് ആരുടേതാ എന്ന് ചോദിച്ചാൽ പ്രകൃതിയുടേതാണ്. അതുകൊണ്ട് ആ അധ്യായവും പ്രകൃതിയെ പറ്റി വിസ്തരിച്ച് വർണ്ണിക്കുക. ഇനി 13 അധ്യായം, അവിടെയാണ് ശരിക്കും പറഞ്ഞാൽ പ്രകൃതിയെയും പുരുഷനെയും പറ്റി അർജുനൻ ചോദിക്കുന്നു. അതിന് മറുപടിയായിട്ട് വിസ്തരിച്ച് ക്ഷേത്രക്ഷേത്രജ്ഞ വിഭാഗ യോഗം. നമുക്ക് തോന്നുന്നു ഇവിടെ അതായിരിക്കും നന്നാവുക, ആ ഭാഗം പറയേണ്ടതായിരിക്കും, അതാവും ഉദ്ദേശം. കുറച്ച് മുന്നേ ഉള്ള ആചാര്യൻ 12 അധ്യായമാണ് പറഞ്ഞത്. അതുകൊണ്ട് ഇവിടെ യോജിക്കുക, ഈ അധ്യായം
പറയണതായിരിക്കും. ഗീതയിലെ 13-ാമത്തെ അധ്യായം ക്ഷേത്രക്ഷേത്രജ്ഞ വിഭാഗയോഗം, അതിൽ അർജുനൻ ചോദിക്കുന്ന ചോദ്യം ആയിട്ട് കാണാം. അർജുന ഉവാച, പ്രകൃതിം പുരുഷം ചൈവ ക്ഷേത്രം ക്ഷേത്രജ്ഞമേവ ച ഏതത് വേദിതുമിച്ഛാമി ജ്ഞാനം ജ്ഞേയം ച കേശവ. ഈ ശ്ലോകം 13-ാമത്തെ അധ്യായത്തിൽ ചില പുസ്തകങ്ങളിൽ കാണും, എല്ലാത്തിലും ഉണ്ടാവില്ല, ചില പുസ്തകങ്ങളിലേ കാണുള്ളൂ. അതുകൊണ്ട് തന്നെ ചിലര് പറയുമെന്ത്, ഗീതയിൽ 700 ശ്ലോകമേ ഉള്ളൂ എന്ന് പറയും. അപ്പോൾ വേറെ ചിലര് പറയും അല്ല, 701 ഉണ്ട്, ആ ഒന്നുതാ, ഈ ശ്ലോകം ഒഴിവാക്കിയ 700 ഉള്ളൂ, ഇത് കൂട്ടിയാൽ 701 ഉണ്ട്. അധിക പുസ്തകങ്ങളിലും കാണുന്നതാ, മഹാഭാരതം നോക്കിക്കഴിഞ്ഞാൽ കാണുക, ശ്രീ ഭഗവാൻ ഉവാച എന്ന് പറഞ്ഞ് ഇതം ശരീരം കൗന്ദേയ എന്ന് പറഞ്ഞ് തുടങ്ങുകയാണ്. ഭഗവാന്റെ ഉത്തരമാണ്. അപ്പൊ ചോദ്യോ, ചോദ്യം ഭഗവാൻ ഊഹിച്ചിട്ടുണ്ടാവും. നല്ല അധ്യാപകർക്ക് ശിഷ്യനെ കണ്ടാൽ മനസ്സിലാവും, പരിഭ്രമം കാണുമ്പം ഓ എന്തോ ചോദിക്കാനുണ്ട്, ചോദിക്കണം എന്നില്ല ഉത്തരം പറയാൻ. അതുകൊണ്ട് ചോദ്യം ഇല്ല എന്ന് പറയാം. ഇനി ചോദിച്ചു വെച്ചും തെറ്റൊന്നുമില്ല. അതുകൊണ്ട് ഇത് വിവാദമാക്കേണ്ട വിഷയമൊന്നുമില്ല, ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും വലിയ കുഴപ്പമില്ല. അതുകൊണ്ട് നമുക്ക് ഈ ചോദ്യത്തെ ഒന്ന് കാണാം. എന്താ ചോദ്യം എന്നാണെങ്കിൽ, അർജുന ഉവാച, പ്രകൃതിം പുരുഷം ചൈവ ക്ഷേത്രം ക്ഷേത്രജ്ഞമേവ ച ഏതത് വേദിതുമിച്ഛാമി ജ്ഞാനം ജ്ഞേയം ച കേശവ. അല്ലയോ കേശവ, എനിക്ക് പ്രകൃതിയെയും പുരുഷനെയും പറ്റി വിസ്തരിച്ച് അറിയണം എന്ന് ആഗ്രഹമുണ്ട്, അതുമാത്രം മതിയോ പോരാ. ക്ഷേത്രം ക്ഷേത്രജ്ഞൻ, അതുമാത്രം മതിയോ പോരാ. ജ്ഞാനം ജ്ഞേയം, ഇത്രയും വിഷയങ്ങളെക്കുറിച്ച് എനിക്ക് അറിയണം എന്ന് ആഗ്രഹം ഉണ്ട് എന്നറിയിക്കുന്നു. ജിജ്ഞാസുവായിട്ടുള്ള ആ ശിഷ്യനോടായിട്ട്, ജ്ഞാനിയായിട്ടുള്ള, യോഗേശ്വരനായിട്ടുള്ള ഭഗവാൻ മറുപടി പറയാനായിട്ട് ഒരുങ്ങുകയാണ്. അതാണ് കാണുക, ശ്രീ ഭഗവാനുവാച. ഭഗവാൻ പറയാണ്, ഇതം ശരീരം കൗന്ദേയ ക്ഷേത്രമിത്യഭിധീയതേ ഏതത് യോ വേത്തി തം പ്രാഹു ക്ഷേത്രജ്ഞ ഇതി തദ്വിധ. വളരെ എളുപ്പമാണ്, ഒന്നുമില്ല അധികം. ഇതം ശരീരം കൗന്ദേയ ക്ഷേത്രമിത്യഭിധീയതേ. അല്ലയോ കൗന്ദേയ, കുന്തിപുത്ര അർജുന, ഈ ശരീരത്തെ എന്തായിട്ട് കണക്കാക്കണം? ക്ഷേത്രമായിട്ട് കണക്കാക്കണം. ക്ഷേത്രം എന്നുള്ള പദത്തിന് പല അർത്ഥമുണ്ട്. ക്ഷീയത ഇതി ക്ഷേത്ര എന്ന് കാണും, നശിക്കുന്നതാണ്, അതുകൊണ്ട് ക്ഷേത്രം. എന്തൊക്കെ ചെയ്താലും നശിക്കും. മുടി കറുപ്പിച്ചുകൊണ്ടോ വെപ്പുപല്ല് വെച്ചുകൊണ്ടോ ഒന്നും കാര്യമില്ല, ഒരു പരിധി വരെ കൊപ്പിക്കാമല്ലാതെ അത് പോവും. ശീര്യതെ അനേന ഇതി ശരീര എന്നാ പറയണത്, നശിക്കുന്നത് കൊണ്ടാണ് ശരീരം തന്നെ പേരിട്ടത്, നശിക്കുന്നത് എന്നാണ് അർത്ഥം. ദേഹി എന്ന് പറഞ്ഞാലും, അല്ലെങ്കിൽ ദേഹം എന്ന് ശരീരത്തെ പറയണു, ദേഹം എന്ന് പറഞ്ഞ അർത്ഥം എന്താ, ദഹിപ്പിക്കുന്നത് എന്നല്ലെങ്കിൽ നാളെ അഗ്നിക്ക് കൊടുക്കുന്നതാണ് ഇത്. അതുകൊണ്ട് നശിക്കുന്നത് എന്നതുകൊണ്ട് ക്ഷീയതെ ഇതി ക്ഷേത്രം എന്ന് പറയുന്നുണ്ട്. അതുമാത്രമല്ല, അതിൻ്റെ നേരെ വിപരീത അർത്ഥം കൂടിയും കാണാം, ക്ഷതാത് ത്രായതെ ഇതി ക്ഷേത്ര, അങ്ങനെയും കാണാം. അതായത് ക്ഷതത്തിൽ നിന്ന് രക്ഷിക്കുന്നത്, വീഴ്ചയിൽ നിന്ന് രക്ഷിക്കുന്നതുമാണ് എന്ത് ഈ ക്ഷേത്രം. അതെങ്ങനെയാ, ധർമാനുഷ്ഠാനത്തിന് പറ്റും. അതുകൊണ്ടാ ഈ ശരീരം ഉണ്ടെങ്കിൽ നമുക്ക് സത്യം പറയാം, ഇല്ലേ? നാവുണ്ടെങ്കിലല്ലേ പറയാൻ പറ്റൂ. അപ്പൊ നാവ് ശരീരത്തിന്റെ ഭാഗമാണ്, ദാനം ചെയ്യണം, നല്ല കർമ്മമല്ലേ, അത് ചെയ്യാൻ സാധിക്കുന്നത് ശരീരമുള്ളത് കൊണ്ടാണ്. സത്കർമ്മങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കും അതുകൊണ്ട്. അതുകൊണ്ട് തന്നെ കാളിദാസൻ പറയും, ശരീരമാദ്യം ഖലു ധർമ്മസാധനം. ഈ ശരീരം അങ്ങനെ തള്ളിപ്പറയൊന്നും വേണ്ട, ധർമ്മം ചെയ്യാനായിട്ടുള്ള ഉപകരണമായിട്ട് ഇതിനെ കണക്കാക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ക്ഷതാതത്രായതെ ഇതി ക്ഷേത്രം എന്ന് പറയാം. പിന്നെയൊന്ന് പറയണത്, പാപപുണ്യ കർമ്മങ്ങൾ ഇതിനൊക്കെ ഉള്ള വിളഭൂമിയായിട്ട് ഈ ക്ഷേത്രത്തെ പറയുന്നുണ്ട്. ക്ഷേത്രം എന്ന് പറഞ്ഞാൽ വയൽ എന്നർത്ഥമുണ്ട് സംസ്കൃതത്തിൽ. ക്ഷേത്രം എന്ന് പറഞ്ഞാൽ വെറുതെ ഇങ്ങോട്ട് ക്ഷേത്രം എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താ, വയൽ എന്ന വിളഭൂമി. എന്താ വിളയിക്കണത്? പുണ്യവും പാപവും ഒക്കെ വിളയിക്കുന്നുണ്ട്. ഈ ശരീരം ഇല്ലെങ്കിൽ അതൊന്നും ഉണ്ടാവില്ലായിരുന്നു, ഇതുള്ളതുകൊണ്ടാണ് ഈ അപകടങ്ങളൊക്കെ. അതുകൊണ്ടും ഇതിനെ ക്ഷേത്രം എന്ന് പറയുന്നു. ഇത് ആരറിയുന്നു, അയാളെന്ത് പറയും? ക്ഷേത്രജ്ഞൻ. ക്ഷേത്രനെ അറിയുന്നവൻ ക്ഷേത്രജ്ഞൻ, ഇങ്ങനെ രണ്ടുണ്ട്. പക്ഷെ രണ്ട് ഉണ്ട് എന്ന് പറയുമ്പോഴും നമ്മളെന്ത് ചെയ്യും, ഈ രണ്ടിനെ മറന്നുപോകും. മറന്നുപോയിട്ട് ക്ഷേത്രത്തെ തന്നെ വിചാരിക്കും, അപ്പോഴാണ് ഈ അപകടം. വിസ്തരിച്ച് ബാക്കിയുള്ള ഭാഗങ്ങൾ കാണുമ്പോൾ മനസ്സിലാവും. ഈ ശരീരത്തിന് ആചാര്യസ്വാമികൾ ഇവിടെ വ്യാഖ്യാനം പറയുമ്പം ഒന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിൽ 7-ാമത്തെ അധ്യായത്തിൽ
ഒന്ന് സൂചിപ്പിക്കുന്നുണ്ട് സാംഖ്യം, തൊട്ടുവെക്കണേ ഉള്ളൂ, വിസ്തരിച്ച് അവിടെ പറയണില്ല, ഇവിടെയാണ് പറയണത്. എങ്കിലും ആചാര്യസ്വാമികൾ ഈ അധ്യായത്തിന് ഭാഷ്യം പറയുമ്പം പറയണുണ്ട് ഏഴാം അധ്യായം ഒന്ന് നോക്കണേ എന്ന് സൂചിപ്പിക്കുന്നുണ്ട്. അവിടെ കാണാം, ഭൂമി രാപോ അനലോ വ്യോമ ഖം മനോബുദ്ധിരേവച അഹങ്കാര ഇതീയം മേ ഭിന്നാ പ്രകൃതി രഷ്ടത. അർജുന, എൻ്റെ എട്ട് തരത്തിലുള്ള പ്രകൃതിയുടെ അപരാപ്രകൃതിയെ നീ അറിഞ്ഞാലും എട്ട് തത്വങ്ങളുണ്ട്. പഞ്ചഭൂതങ്ങൾ, പൃഥ്വി, അപ്പ്, തേജസ്, വായു, ആകാശം, പിന്നെ മനസ്സ്, ബുദ്ധി, അഹങ്കാരം, ചിത്തം. ഇതിനെ പറ്റിയൊക്കെ മനസ്സ്, ബുദ്ധി, അഹങ്കാരം അവിടെ പറയുന്നുള്ളൂ, ചിത്തമല്ല. അങ്ങനെയാകുമ്പോൾ എട്ട്, അഞ്ച് മൂന്നും ആറ് ഏഴ് എട്ട്. ഈ എട്ട് തരത്തിലുള്ള പ്രകൃതിയെ നീ അറിയണം എന്നൊക്കെ പറയുന്നുണ്ട്. അതിൻ്റെ ഒക്കെ ഒരു വിശദീകരണമാണ് ഇവിടെ ഇവിടെ കൊടുക്കുന്നത്. ഇത് വിസ്തരിച്ച് പഠിച്ചാൽ എന്ത് തീരും? ദുഃഖം തീരും. അതാണ് മനസ്സിലാക്കേണ്ടത്. ഏതായാലും ശരീരത്തെപ്പറ്റി നമുക്കൊന്ന് ചിന്തിക്കാം. ശരീരത്തിന് ആറ് ധർമ്മങ്ങളാണ് ഇന്ന് ആചാര്യന്മാർ പറയും. അസ്ഥി, പിന്നെ ജായതെ, അത് കഴിഞ്ഞാൽ വർദ്ധതെ, വിപരീണമതെ, അപക്ഷീയതെ, നശ്യതി, ഇങ്ങനെയാണ് പറയുക. ശരീരം എന്ന് പറഞ്ഞാൽ ആദ്യം ഉണ്ടായി, ഉണ്ടായിക്കഴിഞ്ഞാലോ നിലനിന്ന്, കുറച്ച് കഴിഞ്ഞാൽ വളരും, വർദ്ധിക്കും, അത് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് ക്ഷയിക്കും, അത് കഴിഞ്ഞാൽ നശിക്കും, ആളുപ്പൊല്ലിട്ടോ എന്നും പറയും. ഇങ്ങനെയാണ് അതിൻ്റെ രീതി. ഈ ആറ് വികാരങ്ങളോട് കൂടിയതാണെന്ത് ശരീരം, അതില്ലാണ്ടാക്കാൻ സാധിക്കില്ല. നമുക്കുള്ള വിഷമം, ഇങ്ങനെയുള്ള ഒരു വികാരം ശരീരത്തിനുണ്ട് എന്നുള്ള കാര്യം നമ്മൾ മറക്കുന്നു, അപ്പോഴാണ് വിഷമം സഹിക്കാൻ പറ്റണില്ല, പല വിഷമങ്ങളും ഉണ്ടാവുന്നത്. ഇത് വേർതിരിച്ചറിഞ്ഞാലോ വിഷമമില്ല. ജീവിച്ചിരിക്കുമ്പം തന്നെ ശരീരത്തിന് അപ്പുറത്തൊരു മാനം ഉണ്ട് എന്ന് നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ ആ ശരീരം ഇല്ലാണ്ടായാലും എന്തുണ്ടാവില്ല? വിഷമമുണ്ടാവില്ല. നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ അതറിയുന്നില്ല. ഈ കാണുന്ന മുഖം, പല്ലും, കണ്ണും, ഇതൊക്കെ എല്ലാ കാലവും ഉണ്ടാവും, ഇത് തന്നെയാണ് ദേഹം എന്നുള്ളൊരു വിചാരം ഉണ്ടായതുകൊണ്ടാണ് ആ ശരീരം ഇല്ലാണ്ടിയാവുമ്പം വല്ലാതെ വിഷമിക്കുന്നത്. ഏറ്റവും വലിയ ദുഃഖമായിട്ട് കണക്കാക്കുന്നതും മരണമാണ്. വലിയ പേടിയാണ് നമുക്ക്. അതുകൊണ്ട് തന്നെ മരണത്തെപ്പറ്റി ആരും പറയാറുന്നില്ല. അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ ഉണ്ടരുത് പറയും, മരിച്ചു എന്ന് പറയരുത്, പിന്നെയോ ദിവംഗതനായി, വലിയ വിഷമമല്ല, അല്ലെങ്കിൽ നിര്യാതരായി, അങ്ങനെയാണ് പറയുക. മരണത്തെപ്പറ്റി പറയരുത്, പേടിയുണ്ടാണ്. പേടിയില്ലാത്തവരായിട്ട് ആരുമില്ല. പലതരത്തിലുള്ള പേടി നമുക്കുണ്ട്. അതിലേറ്റവും വലിയ പേടി മരണമാണ്. ശരിക്കും പറഞ്ഞാൽ മരണത്തെ പേടിക്കേണ്ട കാര്യമില്ല. അതാണ് ഗീതയിൽ ഉടനീളം വർണ്ണിക്കുന്നത്. മരണത്തെ നമ്മൾ മനസ്സിലാക്കണം. അതൊരു കലയാണ്, മരണകല. ആർട്ട് ഓഫ് ലിവിംഗ് എന്നാണ് ഗീതയെ പറയാറെങ്കിലും തിരിച്ചും പറയാം, ആർട്ട് ഓഫ് ഡയിങ്ങും കൂടിയാണ്. മരണം എങ്ങനെ ഭംഗിയാക്കാമെന്ന് പഠിപ്പിച്ചു തരിക. എന്തായാലും ഇത് കൂടിയേ തീരൂ. ആകളൊരു സത്യം മരണമാണ്. അതുകൊണ്ട് തന്നെ കവി പറയുന്നുണ്ട്, നിത്യമായൊന്നു താൻ സത്യമായൊന്നു താൻ മൃത്യുവും മൃത്യുവിൻ ഛായയാം ദുഃഖവും. ഒറ്റൊന്നേ സത്യമായിട്ടുള്ളൂ, എന്ത്? മരിക്കും, തീർച്ചയാണ്. അതുകൊണ്ട് ജനനം മൃതിയുടെ ജനനം എന്നാ പറയണത്. ജനനം എന്ന് പറഞ്ഞാൽ ആര് ജനിച്ചു? മരണം ജനിച്ചു. ഒരു കുട്ടി ഉണ്ടായാൽ ഉറപ്പിക്കുക, അത് മരിക്കും. വലുതാവോ, പരീക്ഷ പാസ്സാവോ, എൻട്രൻസ് കിട്ടുമോ, കിട്ടാണ്ടിരിക്കുകയോ, കല്യാണം കഴിയോ, കുട്ടികളുണ്ടാവോ എന്നൊന്നും ഉറപ്പില്ല. പക്ഷെ ഒന്നും ഉറപ്പിക്കുക, ഇത് മരിക്കും. അത് നമ്മൾ അന്ന് കാണില്ല, അപ്പോഴാണ് വിഷമം. വരും വിളിക്കും ഞാൻ പോകും വാതിൽ പൂട്ടാതെ അക്ഷണം. കവി പറയുന്നുണ്ട്, ഒന്നിനും കാത്തു നിൽക്കില്ല മരണം. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞില്ല, ഒരു ദോശ കഷ്ണം ബാക്കിയുണ്ട്, ഏയ് കുടുക്കിടട്ടെ, കണ്ണടയും കൂടി ഒന്ന് വെക്കട്ടെ, ഇല്ല, അതൊന്നും കാക്കില്ല, വന്ന് കൊണ്ടുപോകും. അപ്പം ഒരു പരിഭ്രമം ഇല്ലാണ്ട് പോവാനായിട്ട് തരാവണം. അതിലേക്കുള്ള വഴിയാണ് ശാസ്ത്രങ്ങളൊക്കെ നമുക്ക് പഠിപ്പിച്ചു തരുന്നത് തന്നെ. ഭയം ഇല്ലാണ്ടേ മാഭീഹി, ഉപനിഷത്തെടുത്ത് പറയും, പേടിക്കണ്ട, പേടിക്കണ്ട. അതന്നെയാണ് ഭഗവാൻ അർജുനോട് വേറൊരു തരത്ത് പറയണത്, നത്വം ശോചിതുമർഹസി. അർജുന, നീ കരയാൻ അല്ലെങ്കിൽ വിഷമിക്കാൻ അർഹനല്ല. നമ്മളോടാ പറയണത്, ഒന്ന് ചിരിയൊക്കെ മുഖത്ത് വരട്ടെ, നമ്മളാരും ഇങ്ങനെ വിഷമിച്ചിരിക്കേണ്ടവരല്ല. അതാണ് ഭഗവാൻ ഇടയ്ക്കിടയ്ക്ക് സൂചിപ്പിക്കുന്നത്. നമ്മളൊക്കെ അമൃതത്വത്തിൻ്റെ അരുമക്കിടാങ്ങളാണ്, എപ്പോഴും പുഞ്ചിരിച്ചുകൊണ്ടിരിക്കേണ്ടവരാണ് നമ്മൾ. പക്ഷെ എന്തൊക്കെയോ നമുക്ക് പേടിയുണ്ട്, പലതരത്തിലുള്ള പേടി. ഭർതൃഹരി പറയണത് കണക്കില്ല, അനവധി പേടിയുണ്ടെന്നാണ്. പേടിയില്ലാത്തവരായിട്ട് ആരുമില്ല. ഒന്നല്ലെങ്കിൽ വേറൊരു പേടി. ചിലപ്പം ചിലർ പറയായിരിക്കും, ഇല്ലട്ടോ എനിക്ക് പേടിയില്ല എന്ന് പറയും. പക്ഷെ അവർക്കും എന്തുണ്ട്? വേറെ പലതിനും പേടിക്കുന്നുണ്ട്. വലിയ പട്ടാളക്കാരനാണ്, അയാൾക്ക് വെടിയുണ്ടൊന്നും കണ്ടാൽ പേടിയില്ല. പക്ഷേ ഡോക്ടർ സിറിഞ്ചുമായിട്ട് വന്നാൽ പേടിയാ, ഇഞ്ചക്ഷൻ വയ്യ, എന്താ കാര്യം? എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടാവും. ചിലർ ഇരുട്ടിനെ പേടിക്കുന്നവരുണ്ട്, ചിലർ വെളിച്ചത്തെ പേടിക്കുന്നവരുണ്ട്, പലതരത്തിൽ പേടി.
ഭോഗേ രോഗഭയം കുലേ ചുതിഭയം വിത്തേ നൃപാലാദ്ഭയം മാനേ ദൈന്യഭയം ബലേ രിപുഭയം രൂപേ ജരായാഭയം ശാസ്ത്രേ വാദിഭയം ഗുണേ ഖലഭയം കായേ കൃതാന്താത് ഭയം സർവം വസ്തു ഭയാൻവിതം ഭുവി നൃണാം വൈരാഗ്യമേവാഭയം. ഭർതൃഹരി തൻ്റെ ഗ്രന്ഥത്തിൽ പറയും, ദുഃഖം അല്ലെങ്കിൽ പേടി, ദുഃഖത്തിന് കാരണം എന്താ? പേടിയാണ്. സകല ദുഃഖങ്ങൾക്കും കാരണം പേടിയാണ്. പേടി പലതരത്തിലുണ്ട്. ഭോഗേ രോഗഭയം, നല്ലോണം ഭോഗം അനുഭവിക്കണം എന്ന് മോഹമൊക്കെ ഉണ്ട്, പക്ഷെ രോഗം വരും എന്നുള്ള പേടിയാ. പാലടപ്രഥമനൊക്കെ കാണുമ്പോൾ എടുത്ത് കുടിക്കണം എന്നുണ്ട്. എങ്ങനെയാ കുടിക്കുക? ഡോക്ടറെ അടുത്തുണ്ട്, ഷുഗർ 500 ഓർമ്മിപ്പിക്കും ചെയ്യും. എന്നാലും ചിലർ ഗുളിക പോക്കറ്റിലിട്ട് കുടിക്കണവരുണ്ട്, കീശയിലുണ്ടല്ലോ ഗുളിക അബല. എന്നാലും പേടിയുണ്ട് തീർച്ചയാണ്. ഭോഗം അനുഭവിക്കാണ്ടിരിക്കുന്നത് പേടി കൊണ്ടാ. സൂക്കേട് വരുമോ, ഭാവിയിൽ രോഗം വരുമോ എന്നുള്ള പേടി. ഭോഗേ രോഗഭയം, ഇപ്പൊ രോഗം വരുമോ എന്നുള്ള പേടിയുണ്ടല്ലോ, ഉണ്ട്. ഭോഗേ രോഗഭയം കുലേ ചുതിഭയം, വലിയ കുലമഹിമുള്ള ആളാ. നമ്മൾ വിചാരിച്ചു സുഖമായിട്ടിരിക്കും, വലിയ തറവാടൊക്കെ ഉണ്ട്, വലിയ ബംഗ്ലാവുണ്ട്. അടുത്തു പോയി ചോദിച്ചു സുഖല്ലേ എന്ന്, അദ്ദേഹം പറഞ്ഞു എന്ത് സുഖം. കുലേ ചുതിഭയം, അദ്ദേഹത്തിന്റെ വിഷമം, 10-18 വയസ്സായ ഒരു കുട്ടിയുണ്ട്, ഇവൾ ആരുടെയും കൂടെ ഒളിച്ചോടി പോകുമോ, ഇതാണ് പേടി. കുലേ ചുതിഭയം, തൻ്റെ മഹിമ പോവില്ലേ. വിത്തേ നൃപാലാത് ഭയം, നല്ലോണം പണം ഉണ്ടാക്കിയാൽ സുഖാവുന്ന നമ്മൾ ധരിക്കും. വലിയ പണക്കാരനെ കണ്ടു ചോദിച്ചു സുഖല്ലേ, അദ്ദേഹം പറഞ്ഞു സുഖമൊന്നുമില്ല, പണുണ്ട് ശരിയാ, പിന്നെന്താ വിഷമം. കള്ളം കൊണ്ടുപോകുന്നുള്ള പേടി, അതുമാത്രമല്ല ടാക്സ് കൊടുക്കാണ്ട കഴിച്ചു കൂട്ടണം, അതിനിപ്പോ എന്തൊക്കെ പേപ്പർ ശരിയാക്കണം, അങ്ങനെ ഓടി നടക്കുകയാണ്. ഇനി അഥവാ വല്ല കാറോ ജീപ്പോ വീടിന്റെ മുന്നിൽ വന്നാൽ ദേഹം പുറത്തിറങ്ങില്ല, നല്ലോണം നോക്കും ഇൻകം ടാക്സ് ആണോ. സ്വസ്ഥമായിട്ട് ഉറങ്ങാൻ സാധിക്കുന്നില്ല, പിന്നെന്ത് കാര്യം, സമാധാനല്ലേ മുഖ്യം, അതില്ല, ഇത് തന്നെ. ഭോഗേ രോഗഭയം കുലേ ചുതിഭയം വിത്തേ നൃപാലാത് ഭയം മാനേ ദൈന്യഭയം, വലിയ അഭിമാനിയ, അഭിമാനിക്ക് പേടിയാ. എന്താ പേടിച്ച, നാലാള് കൂടുതൽ തിക്കി പോകില്ല, തന്നെ കളിയാക്കിയാലോ, ഐ തന്നെ കണ്ട് എണീറ്റില്ലെങ്കിൽ, അല്ലെങ്കിൽ ഇങ്ങോട്ട് ചിരിച്ചില്ലെങ്കിൽ, ഇങ്ങനെയൊക്കെ ചെറിയ ചെറിയ പരിഭവമൊക്കെ അദ്ദേഹത്തിന് പറയാനുണ്ട്, അതും വിഷമാ. മാനേ ദൈന്യഭയം ബലേ രിപുഭയം, നല്ല ബലവാനാണ് പക്ഷേ ശത്രുവിനെ പേടിയാ. രൂപേ ജരായ ഭയം, ഇനി നല്ല സൗന്ദര്യമുണ്ട്, ഓ സുഖമായിട്ടിരിക്കുകയാവും, എന്തു സുഖം. രാവിലെ ആ നോക്കുക ഈ കണ്ണാടിയിൽ, അതാ ആ മുടി നരച്ചു, പിന്നെ അത് കറുപ്പിക്കുകയായി, അപ്പോഴേക്കും പല്ല് പോവും, വെപ്പ് പല്ല് വെച്ചു, കണ്ണ് പോവും, കണ്ണട മാറ്റി, ചെവി പോയി, സ്പീക്കർ വെച്ചു, പിന്നെ അധികം ഉണ്ടാവില്ല, ആളെന്നെ പോവും. ഇങ്ങനെയാണ് രൂപേ ജരായ ഭയം ശാസ്ത്രേ വാദിഭയം. നല്ലോണം ശാസ്ത്രം പഠിച്ചാൽ പേടി പോവോ? ഏയ് പേടി കൂടും. ഇവിടെ അങ്ങനെ ഒന്നിരിക്കുമ്പം സ്വസ്ഥമായിട്ടിരിക്കുന്ന ധാരണ അല്ല, കുറച്ച് താടി നീട്ടൊരാൾ മുന്നിരുന്ന് കണ്ടാൽ പേടിയാണ്, തെറ്റുണ്ടോ പറയണത്, തിരുത്തുവോ, അബദ്ധം പറഞ്ഞോ, ഈ പേടി ഉള്ളിൽ ഉണ്ടാവില്ലേ. ശാസ്ത്രേ വാദിഭയം, ഇനി ആരെങ്കിലും തർക്കിക്കാൻ വരുമോ എന്നുള്ള പേടി ആർക്കുണ്ട്? ശാസ്ത്രം പഠിച്ച ആൾക്കുണ്ട്. ശാസ്ത്രേവാദിഭയം ഗുണേ ഖലഭയം, സജ്ജനങ്ങൾക്ക് പേടി, ആരെ പേടി? ദുർജനങ്ങളെ പേടി. ഈശ്വര വിശ്വാസികൾക്ക് പേടി, ആരെ? നിരീശ്വരവാദികളെ പേടി. നല്ല ശീലമുള്ളവർക്ക് ദുശ്ശീലമുള്ളവരെ പേടി. സജ്ജനങ്ങൾക്കും എന്തുണ്ട്? പേടിയുണ്ട്. ശാസ്ത്രേവാദിഭയം ഗുണേ ഖലഭയം, ഇനി ഈ പേടിയൊന്നുമില്ലെങ്കിൽ ഒരു പേടിയുണ്ട്, ഏത്? കായേ കൃതാന്താത് ഭയം, ശരീരം എടുത്തുവോ? അങ്ങനെയുള്ളവർക്കൊക്കെ കൃതാന്താത് ഭയം, അന്തകനെ പേടിയാ. ചിലപ്പോൾ പോകും, എന്നാലും ഇടയ്ക്കൊക്കെ അങ്ങനെയൊക്കെ ഓർമ്മിപ്പിക്കുമ്പം, ആധ്യാത്മിക കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ അവർ ചിലപ്പോൾ ഓർമ്മിപ്പിക്കും, നാളെ മരിച്ചു പോയാലോ എന്നൊക്കെ ചോദിക്കും. അപ്പോഴാ തോന്നുക, ശരിയാ ഉണ്ടല്ലോ അല്ലേ, എനിക്കുണ്ടല്ലോ, എങ്ങനെയായിരിക്കും എൻ്റെ മരണം, മക്കളൊക്കെ നോക്കുവോ? കുറേ പ്രായമാകുമ്പോഴാണ് അധികം ഉണ്ടാവുക, ചിലർക്കൊക്കെ ചെറുപ്പത്തിലേ തുടങ്ങും വിഷമങ്ങൾ വരുമ്പം, അല്ലെങ്കിൽ വയ്യായ വരിക, രോഗം വരിക, അപ്പോഴൊക്കെയാണ് കൂടെ മക്കൾ നിന്ദിക്കുക, പറഞ്ഞാൽ കേൾക്കാണ്ടിയാകുമ്പോൾ തോന്നുക ഇനി ഒരു ഭാവിയിൽ തന്നെ നോക്കില്ലേ, എവിടെയെങ്കിലും വൃദ്ധസദനം ഉണ്ടോയെന്ന് ഇപ്പം തന്നെ നോക്കി വെക്കണോ, അവിടെ ലേശം സംഭാവനയൊക്കെ കൊടുത്തൊരു ഒരു ധാരണയാക്കണോ എന്നൊക്കെ തോന്നി തുടങ്ങും. കായേ കൃതാന്താത് ഭയം, അതെന്തുകൊണ്ടാ? അന്തകനെ പേടിക്കുന്നത് കൊണ്ടാ. കായേ കൃതാന്താത് ഭയം, അതുകൊണ്ട് ഈ പേടിയൊക്കെ ഇല്ലാണ്ടിയാവണം എന്ന് ആഗ്രഹമുണ്ടോ, ഈ ഭയമൊക്കെ ഇല്ലാണ്ടിയാവണം എന്ന് ആഗ്രഹമുണ്ടോ, അതിനുള്ള വഴി അവസാനത്തെ വരി പറയും.
എന്തു മതി, ഈ ലോകം ഉണ്ടാക്കിയത് എന്തുകൊണ്ടാന്ന് വെച്ചിട്ടുണ്ടോ, എന്തുകൊണ്ടാ, ഭയം കൊണ്ടാ. അതുകൊണ്ടാണ് ഈ ലോകത്ത് എവിടെ നോക്കിയാലും നമുക്ക് എന്തുണ്ടാവണത്, ഭയം ഉണ്ടാവണത്. അതുകൊണ്ട് ഭയം ഇല്ലാണ്ടാവാൻ എന്താ വഴി, വഴിയുണ്ട്. എന്താ വഴി വെച്ചാൽ വൈരാഗ്യമേവാ ഭയം. ഇപ്പൊ തന്നെ ഓരോന്നോരോന്നായിട്ട് ഒഴിവാക്കിക്കോളൂ. ലോകത്ത് പലരും നമ്മൾ കാണുന്നുണ്ടല്ലോ, ഒന്ന് കിട്ടിയ സുഖാവുന്ന ധരിക്കുന്നുണ്ട്, പഠിപ്പ് കിട്ടിയ സുഖാവുന്ന ധരിച്ചു, പഠിപ്പ് കിട്ടിയപ്പോഴോ ഇത് പോരട്ടോ ഉദ്യോഗം വേണമെന്നായി. ഉദ്യോഗം കിട്ടിയ സുഖാവുന്ന് വിചാരിക്കുന്നതിന്റെ മുന്നേ ഒന്ന് നോക്ക് ഉദ്യോഗമുള്ളവരുടെ കാര്യം, സുഖമായിട്ടിരിക്കുകയാണോ, അപ്പം മനസ്സിലാവും അതൊന്നുമല്ല സുഖത്തിന് കാരണം. ഉദ്യോഗം കിട്ടിയാൽ പിന്നെ കല്യാണം കഴിഞ്ഞില്ല എന്നുള്ള ദുഃഖമാണ്, ഉദ്യോഗം കിട്ടിയ സുഖമല്ല. കല്യാണം കഴിഞ്ഞാൽ സുഖമാണോ എന്ന് ആലോചിക്കുന്നതിൻ്റെ മുന്നേ ഒന്ന് നോക്ക് കല്യാണം കഴിഞ്ഞവരുടെ അവസ്ഥ, അപ്പം മനസ്സിലാവും കഴിഞ്ഞുകൊണ്ടും കാര്യമൊന്നുമില്ല, ഇപ്പം കുട്ടികളുണ്ടായില്ല എന്നുള്ള ദുഃഖം. ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കണം പല പല ദുഃഖങ്ങൾ. ഈ ലോകം ദുഃഖം കൊണ്ടുണ്ടാക്കിയതാണ്, അതുകൊണ്ട് ലോകമായിട്ടൊരു ബന്ധം ഇല്ലാണ്ടിരുന്നാൽ എന്തുണ്ടാവും, സുഖം ഉണ്ടാവും, സമാധാനം ഉണ്ടാവും. വൈരാഗ്യമേവാ അഭയം, വൈരാഗ്യമാണ് അഭയമായിട്ടുള്ളത്. വൈരാഗ്യം എന്ന് പറഞ്ഞാൽ മലയാളത്തിലെ വൈരാഗ്യമല്ല, അയൽവാസിയോടുള്ള വൈരാഗ്യം അതല്ല. വിരക്തി, ആസക്തി ഇല്ലാണ്ടിരിക്കുക, അധികം ബന്ധം ഒന്നിനോടും ഇല്ല, ഉണ്ടെങ്കിൽ ഉണ്ട് ഇല്ലെങ്കിൽ ഇല്ല, അത്രയേ ഉള്ളൂ. ഒന്നിനോടും എന്തില്ല, ബന്ധം വെക്കാണ്ടിരിക്കുക. അധികമായിട്ട് ബന്ധം കൂടുമ്പോഴാണ് പറിച്ചെടുക്കാൻ പ്രയാസം. ചിലതൊക്കെ ഒട്ടിച്ചു കഴിഞ്ഞാൽ അത് പറിക്കുമ്പോൾ പെയിൻറ്റും കൂടിയും പോരും, അത്രയ്ക്ക് ആസക്തി. ചില പശയ്ക്ക് അത്രയില്ല, അതൊക്കെയാണ് വ്യത്യാസം. അതുകൊണ്ട് അധികമായിട്ടുള്ള ആസക്തി തുടങ്ങുമ്പോൾ തന്നെ മനസ്സിലാക്കാത്ത അബദ്ധമാണ് കുറയ്ക്കുക, കുറയ്ക്കുക. അതാണ് വൈരാഗ്യം, വിരക്തി. അതിനുള്ള വഴിയൊക്കെ ഞാൻ അങ്ങോട്ട് പറയും. പ്രകൃതി പുരുഷ വിവേചനത്തിലൂടെയൊക്കെ ഇതാണ് ഉണ്ടാവേണ്ടത്. പ്രകൃതിയും പുരുഷനെയും വേർതിരിച്ചങ്ങനെ അറിയാണ്, അപഗ്രഥിച്ച് പഠിക്കുകയാണ്. അതാണ് ജ്ഞാനത്തിൻ്റെ മാർഗം, അപഗ്രഥിച്ച് പഠിക്കുക, കീറി മുറിച്ച് പഠിക്കുക. അതാണ് നീ പറഞ്ഞു തരിക. ഏതായാലും മരണം ഇല്ലേണ്ടിയാവുക, അതാണ് മുഖ്യം. അല്ലെങ്കിൽ ഈ തത്വത്തെ അറിയുക, മരിക്കുന്നുള്ള കാര്യം ഉൾക്കൊള്ളുക, ഇതൊക്കെ എനിക്കും ഉണ്ട്, ഉണ്ടാവും തീർച്ചയാണ്. അതുകൊണ്ട് തന്നെ വിനോബാജി, അദ്ദേഹം വലിയ ഗേമനാണ്, നമുക്കൊക്കെ അറിയാം. അദ്ദേഹം ഗീതയ്ക്ക് സരളമായിട്ടുള്ള വ്യാഖ്യാനം രചിച്ച ആളാണ്. ജയിലിൽ കിടക്കുമ്പോഴാണ് അദ്ദേഹം എഴുതിയത് തൻ്റെ അമ്മയ്ക്ക് ആയിട്ട്. അതന്നെ അദ്ദേഹത്തിൻ്റെ ഭാഗ്യം. സ്വന്തം അമ്മ പറയാണ് ഗീത വായിച്ചിട്ട് മനസ്സിലാവണില്ല, നല്ല പാകത്തിന് അമ്മയ്ക്കൊക്കെ വായിച്ചാൽ മനസ്സിലാവണ തരത്തിലൊരു വ്യാഖ്യാനം കിട്ടിയാൽ തിരക്കേടില്ല എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം തന്നെ എഴുതിയതാണ്, അമ്മയ്ക്ക് വായിക്കാൻ പാകത്തിന് സരളമായിട്ടുള്ള വ്യാഖ്യാനം. അദ്ദേഹം എപ്പോഴും അഭിപ്രായപ്പെടാറുണ്ട് എന്താണെങ്കിൽ ശ്മശാനം സിറ്റിയുടെ നടുക്ക് വേണമെന്ന് അദ്ദേഹം പറയുക. കാരണം പവിത്രമായതാണ് ശ്മശാനം. നമ്മൾ അമ്പലത്തെ എങ്ങനെ കേമമായിട്ട് കണക്കാക്കണോ അത്രയ്ക്ക് കേമത്വം എന്തിനും കൊടുക്കണം, ശ്മശാനത്തിനും കൊടുക്കണം. അത് സിറ്റിയുടെ നടുക്ക് തന്നെ കൊണ്ടുപോയി വെക്കണം. അങ്ങനെയാവുമ്പോൾ എന്താ ഗുണം, പലരുടെ കൂടെ പോകുമല്ലോ, നേതാക്കന്മാർ പോവും, മന്ത്രിമാർ പോവും, അവരൊക്കെ പോകുമ്പോൾ കാണട്ടെ എന്ത്, നാളെ ഞാനും ഇവിടേക്ക് വരേണ്ടതാണ്. അവർ നോക്കൊന്നുമില്ല, വേറെ കാര്യം, എന്നാലും നോക്കിയാൽ ബോധ്യമാവും, അതൊന്നും ഇഷ്ടമല്ല, എങ്കിലും ഇത് കാണട്ടെ. അതങ്ങനെ കണ്ടു പോകുമ്പോൾ നമുക്ക് തോന്നുന്നത് ഇത്രയേ ഉള്ളൂ, എന്നല്ലെങ്കിൽ നാളെ ഇവിടെ വരേണ്ടതാ, വെട്ടിപ്പിടിച്ചുകൊണ്ട് കാര്യമില്ല, അധാർമികമായിട്ട് സമ്പാദിച്ചതുകൊണ്ട് കാര്യമില്ല എന്നുള്ളൊരു ചിന്ത ചിലപ്പോൾ ഉണ്ടായാലോ. അതുകൊണ്ട് എവിടെ വെക്കണം, സിറ്റിയുടെ നടുക്ക് കൊണ്ടുപോയി ശ്മശാനം വെക്കണം എന്നാണ്. ഈ ഭൂമിയെ സുന്ദരമാക്കുന്നത് ശ്മശാനമാണെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതാണ് വ്യത്യാസം, ഈ ഒരു ഭാവന. അദ്ദേഹത്തിന് വലിയ ദാനശീലനാണ്. ഈ ദാനശീലം പഠിപ്പിച്ചത് അദ്ദേഹത്തിൻ്റെ അമ്മയാണെന്നാണ്. എന്താ കഥ എന്നാണെങ്കിൽ, ലേശം ചെറിയ കഥ കൂട്ടത്തിൽ കൂട്ടത്തിൽ പറയാച്ചിട്ടാ, ഗീതയ്ക്ക് കഥ കുറവാ, ഭാഗവതൊക്കെയാണ് വെച്ചാൽ കഥയിൽ തന്നെ ഉണ്ട്, ഇതിൽ കഥയൊന്നുമില്ല. ലേശം അല്ലാണ്ട് ഉറക്കം തൂങ്ങുമ്പോൾ ഒരു കഥയൊക്കെ അങ്ങോട്ട് പറഞ്ഞാൽ കിട്ടുമല്ലോ. ഈ വിനോബാജി ദാനം പഠിച്ചത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, പണ്ട് അദ്ദേഹത്തിൻ്റെ അമ്മ പഠിപ്പിക്കുകയുണ്ടായത്. എന്താ വെച്ചാൽ വീടിൻ്റെ മുറ്റത്തൊരു പ്ലാവുണ്ട്, ആ പ്ലാവ് വളർന്ന് വലുതായി. അപ്പം അങ്ങനെ ചോദിക്കും, എന്നാ അമ്മ ഇതിൻ്റെ മുകളിൽ ചക്ക ഉണ്ടാവുക, അദ്ദേഹം എന്നും ചോദിക്കും രാവിലെ ആയാൽ, എന്നാ അമ്മയെ ചക്ക ഉണ്ടാവുക. അമ്മ പറഞ്ഞു ഉണ്ടാവും, കാത്തിരിക്കുമോ, പെട്ടെന്നൊന്നും ഉണ്ടാവില്ല, മെല്ലെ മെല്ലെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ നോക്കുമ്പോൾ ചെറിയൊരു ഒരു കുട്ടിച്ചക്ക അതിലുണ്ടായി. അങ്ങനെ കുറച്ച് ദിവസത്തെ എന്നാ അമ്മയെ വലുതാവുക, എന്നാ അമ്മയെ പഴുക്കുക, അങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ എന്തുണ്ടായി, ഇത് പഴുത്തു. അങ്ങനെ എന്നാ മുറുക്കിയെന്നായി. അവസാനം പക്വമായപ്പോൾ അമ്മ പറഞ്ഞു മുറിച്ചോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ചക്ക മുറിച്ചാര് കൊണ്ടുവന്നു, ഈ കുട്ടി വിനോബാജി കൊണ്ടുവരികയാണ്. അവിടെ എത്തി വളരെ സന്തോഷത്തോടു കൂടി അദ്ദേഹം കത്തിയൊക്കെ എടുത്ത് മുറിക്കുന്നു. മുറിക്കുന്ന സമയത്ത് അമ്മ പറഞ്ഞു, നോക്കൂ നാല് ഓരിയാക്കിക്കോളൂ, നാല് ഭാഗമാക്കിക്കോളൂ. ആക്കി ഇത് പറഞ്ഞു, ഒരു ചുള മാറ്റി വെച്ചോളൂ. ഒരു ചുള മാറ്റി വെച്ചു. ആ നാല് ഭാഗവും ചുറ്റുവട്ടത്തിലുള്ള നാല് വീടുകളിലും കൊണ്ട് കൊടുക്കാൻ പറഞ്ഞു. ഈ ഉണ്ണിയെന്നെ അത് കൊണ്ടുപോയി കൊടുക്കും ചെയ്തു.
എന്തേപ്പം വിനോബാജിക്ക് കിട്ടി, ഒരു ചക്കച്ചോളയും കൊടുത്തു, അത് കഴിച്ചു, സന്തോഷമായി. ഇത്രയും കാലം കാത്തിരുന്നു, അവസാനം ചക്ക ഉണ്ടായ സമയത്ത് അമ്മ ചെയ്തത് വിഭജിക്കുകയാണ്, കൊടുത്തു കഴിക്കൂ, ധാരാളം കൊടുക്കുക, ലേശം കഴിക്കുക. അതിൽ നിന്നാണ് അദ്ദേഹത്തിന് എന്തുണ്ടായത്? കൊടുക്കണം, ദാനം, അതാണ് മുഖ്യം. കൊടുക്കലിൻ്റെ മഹത്വം അദ്ദേഹം പഠിച്ചത് അമ്മയിൽ നിന്നാണ്. ഒരമ്മ വിചാരിച്ചാൽ എത്ര കണ്ട് മാറ്റം ഒരാളിലുണ്ടാക്കുക എന്നുള്ളതാണ് കഥയിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അങ്ങനെയുള്ള അദ്ദേഹം ഈ മരണത്തെപ്പറ്റി, ശ്മശാനത്തെപ്പറ്റിയൊക്കെ വിസ്തരിക്കുന്നുണ്ട്. ശരീരത്തെപ്പറ്റി കൂടുതൽ അറിഞ്ഞു കഴിഞ്ഞാൽ തന്നെ വിരക്തി ഉണ്ടാവും, വൈരാഗ്യം ഉണ്ടാവും. നമ്മൾ ആ ഭാഗം അറിയാൻ ആഗ്രഹിക്കാത്തതുകൊണ്ടാണ്. എന്താപ്പോ ശരീരത്തിലുള്ളത് ഒന്ന് ആലോചിച്ചാൽ മതി. അതിലുള്ളത് അറിയണം വെച്ചാൽ അതിന് പുറമേക്ക് എന്തൊക്കെ പോകുന്നുണ്ട് ഒന്ന് നോക്കിയാൽ മതി. അതൊക്കെ തന്നെ ഉള്ളിലുള്ളത്, അഞ്ചെട്ട് കുപ്പി രക്തം, കുറച്ച് മലം, മൂത്രം, പലതും ഒക്കെ വൃത്തികേടാണ്. നല്ല കണ്ണെന്ന് പറയുന്നുണ്ട്, കണ്ണെന്ന് വരുന്നതോ? നല്ല മൂക്ക്, മൂക്കെന്ന് വരുന്നതോ? നല്ല വായ, നല്ല പല്ല്, ഒക്കെ വൃത്തികേടാണ്. പക്ഷെ അതൊക്കെ പറയുമ്പം നമുക്ക് വിഷമം, ഐ അസഭ്യം പറയണോ എന്തോന്നും ചെയ്യും. അസഭ്യമല്ല, അതൊക്കെ നമ്മൾ കേൾക്കേണ്ടതാണ്. അത്രയും വൃത്തികെട്ടതാണ് ഈ സാധനം എന്നറിഞ്ഞും അത് നല്ലൊരു പാക്കറ്റ് വെച്ച് പൊതിഞ്ഞ് അങ്ങനെ കൊണ്ട് നടക്കണമെന്ന് മാത്രം, കുഴപ്പമില്ല, അതെ എവിടെയും പോവാ, കുഴപ്പമില്ല. അതാണ് അവസ്ഥ ഉള്ളിലുള്ളത്, അത്രയും വൃത്തികേടാണ്. ഇതൊക്കെ ഒന്ന് ശരിക്കും മരണം ചെയ്താൽ തന്നെ വിരക്തി വരും, വിരക്തി വന്നില്ലെങ്കിലേ അതിശയുള്ളൂ. അതുകൊണ്ട് അപഗ്രഥിച്ച് പഠിക്കുകയാണ് ഈ പ്രകൃതി പുരുഷ വേർതിരിച്ചറിയുക. പ്രകൃതി ആര്, പുരുഷനാര്, ശരിക്കും പറഞ്ഞാൽ നേരത്തെ ആചാര്യം പറഞ്ഞതുപോലെ രണ്ടും ഒന്നു തന്നെയാണെങ്കിലും ആദ്യ പടിയിൽ നമുക്കത് ബോധ്യമില്ല. അതുകൊണ്ട് വേർതിരിച്ച് തന്നെ അറിയണം. നമുക്കൊന്ന് നോക്കി നോക്കാം. ഇവിടെ നമ്മളുടെ വിഷമങ്ങൾക്കൊക്കെ കാരണം, ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞാൻ പുരുഷനാണ്, പക്ഷേ ഞാൻ ധരിക്കും, ഞാൻ പ്രകൃതിയാണെന്നൊരു തെറ്റിദ്ധാരണ, ധാരണ എന്ന് പറയാൻ വയ്യ, തെറ്റിദ്ധാരണയാണത്. അതിലൂടെയാണ് വിഷമമൊക്കെ. അതുകൊണ്ട് എന്തുണ്ടാവും വെച്ചാൽ, പ്രകൃതിക്ക് ചില ധർമ്മങ്ങളൊക്കെ ഉണ്ട്. ആ ധർമ്മങ്ങൾ ഞാൻ വിചാരിക്കും എന്ത്, എൻ്റെ ധർമ്മങ്ങളാണ് വിചാരിക്കും. ഉദാഹരണത്തിന്, ഈ ശരീരം എന്ന് പറഞ്ഞാൽ അവയവങ്ങളുടെ സംഘാതമാണ് ശരീരം. കണ്ണ്, മൂക്ക്, നാക്ക്, ചെവി ഒക്കെ കൂടിയതിനാണെന്ത് പറയുക, ശരീരം എന്ന് പറയുക. അതിനൊക്കെ ഓരോ ധർമ്മമുണ്ട്. കണ്ണിൻ്റെ ധർമ്മമാണ് എന്ത്, എന്ത് കാണുക എന്നുള്ളത്. ചെവിയുടെ ധർമ്മം കേൾക്കുക. അപ്പൊ ശരിക്കും പറഞ്ഞാൽ നമ്മളെന്താ പറയേണ്ടത് വെച്ചാൽ, എൻ്റെ ചെവി കേൾക്കുന്നു എന്നാണ് നമ്മൾ പറയേണ്ടത്, എൻ്റെ കണ്ണ് കാണുന്നു എന്നാണ് പറയേണ്ടത്. നമ്മളെങ്ങനെയാ പറയാറ്, എൻ്റെ ചെവി കേൾക്കുന്നു പറയാറുണ്ടോ? ആര് പറയണു, ഞാൻ കേൾക്കുന്നു, അത് തെറ്റാ, ഞാനല്ല കേൾക്കുന്നത്, എൻ്റെ ചെവിയാണ് കേൾക്കുന്നത്, എൻ്റെ കണ്ണ് കാണുന്നു എന്ന് പറയണം. അവിടെ നമ്മൾ തെറ്റിദ്ധരിക്കുന്നു, കണ്ണിൻ്റെ ധർമ്മം എൻ്റെ ധർമ്മമായിട്ട് കണക്കാക്കി ഞാൻ കാണുന്നു എന്ന് പറയണു, ഞാൻ കേൾക്കുന്നു, ഞാൻ സ്പർശിക്കുന്നു, ഇല്ല എൻ്റെ ശരീരം സ്പർശിക്കുന്നു, ഞാൻ ഗന്ധം അറിയുന്നു, ഇല്ല എൻ്റെ മൂക്ക് വാസനിക്കുന്നു, അല്ലെങ്കിൽ മൂക്ക് വാസന അറിയുന്നു. ഇവിടെയൊക്കെ സംഗതി അങ്ങനെയാണെങ്കിലും നമ്മൾ തെറ്റിദ്ധരിക്കുന്നത് ഞാൻ ചെയ്യുന്നു എന്ന് വിചാരിക്കുന്നുണ്ട്. അതാണ് ഒന്നാമത്തെ ഒരു അപകടം. നിൽക്കുക, നടക്കുക, ഓടുക, ഇതൊക്കെ ആരുടെ ധർമ്മ? ശരീരത്തിൻ്റെ ധർമ്മ, കാല് ചെയ്യണതാണത്. പക്ഷെ നമ്മൾ പറയാറെന്താ, ഞാൻ ഓടുന്നു അല്ലേ, ഞാൻ നിൽക്കുന്നു, ഞാനിരിക്കുന്നു, അങ്ങനെയല്ല പറയേണ്ടത്. പിന്നെയോ, എൻ്റെ ശരീരം നിൽക്കുന്നു, എൻ്റെ ശരീരം ഓടുന്നു. വിശപ്പ്, ദാഹം ഒക്കെ ഉണ്ടാവാറില്ലേ, അത് ആരുടെ ധർമ്മ? അത് നമ്മളുടെ പ്രാണൻ്റെ ധർമ്മ. പ്രാണനാണ് വിശപ്പും ദാഹം ഒക്കെ ഉള്ളത്, എനിക്കല്ല. പക്ഷെ നമ്മളെന്താ പറയാറ്, എനിക്ക് വിശക്കുന്നു, എനിക്ക് ദാഹിക്കുന്നു, അല്ലാണ്ട് എൻ്റെ പ്രാണന് ദാഹിക്കുന്നു എന്ന് പറയാറുണ്ടോ? പറയാൻ പുറപ്പെടേണ്ട, പ്രാന്ത വിചാരിക്കും, വേറെ കാര്യം. പക്ഷെ മനസ്സിലാക്കണം, ഇതൊക്കെ പ്രാണന്റെ ധർമ്മങ്ങളാണ്, പക്ഷെ നമ്മൾ ധരിക്കുന്നു എൻ്റെ ധർമ്മമാണ്. ഇനി ഒരു ചോദ്യം ശ്രദ്ധിച്ച് മനസ്സിലാക്കേണ്ട കാര്യം, ഈ ശരീരത്തെ നമ്മൾ ഞാനായിട്ട് ഇടയ്ക്ക് കണക്കാക്കുന്നുണ്ട്, അപ്പോഴാണ് ഈ വിഷമം. ശരീരത്തെ ഞാനായിട്ട് കണക്കാക്കുന്നുണ്ടെങ്കിൽ ഏത് ഭാഗം ഞാൻ എന്ന് പറയൂ. ശരീരം എന്ന് പറഞ്ഞാൽ അവയവങ്ങളുടെ സംഘാതം, കണ്ണ്, മൂക്ക്, കയ്യ്, കാല്, ഇതൊക്കെയാണല്ലോ. അങ്ങനെയാണെങ്കിൽ ഏതാ ഞാൻ? കയ്യാണോ? ആണോ? കയ്യ് പോയവർ ജീവിച്ചിരിക്കുന്നുണ്ട്, അപ്പൊ കയ്യല്ല തീർച്ചയാണ്. കണ്ണാണോ? കണ്ണില്ലാത്തവരില്ലേ? അല്ല. അപ്പൊ കാലാണെന്ന് പറയും, കാലില്ലാത്തവരില്ലേ? അവരുമുണ്ട്. ഇനി ഉള്ളിലുള്ള അവയവങ്ങൾ നോക്കിയാൽ കിഡ്നി ഇല്ലാത്തവരില്ലേ? ഏതാ ഞാൻ? അരയ്ക്ക് കിഴ്പ്പെട്ടില്ലാത്തവരോട് ചോദിച്ചു നോക്കൂ ആരാന്ന്, അവരെന്താ ഉത്തരം പറയാ? പകുതി ഞാൻ എന്ന് പറയോ? ശരീരത്തിന്റെ പകുതി ഇല്ല, പക്ഷെ പറയെന്താ പകുതി ഞാൻ? ഇല്ല, ഞാൻ പൂർണ്ണന, ഞാൻ തന്നെ പറയും. അപ്പം ഈ ശരീരം ഞാനാണോ അല്ലേ അല്ല എന്ന് അവിടെ നിന്ന് തന്നെ മനസ്സിലാക്കാം, പക്ഷെ നമ്മൾ അംഗീകരിക്കില്ല, അതാ വിഷമം. നമുക്കറിയാം, ഒന്നാലോചിച്ചാൽ കിട്ടുമെങ്കിലും നമ്മൾ സമ്മതിക്കില്ല.
അതുകൊണ്ട് ശ്രദ്ധിക്കേണ്ട കാര്യം ഇതാണ്, ഞാൻ പിന്നെ ആരാ? ഞാൻ എപ്പോഴും പറയാറ് ഞാൻ കണ്ണ് എന്ന് പറയാറുണ്ടോ? ഉണ്ടോ? ഞാൻ കണ്ണ്, ഞാൻ മൂക്ക് എന്ന് പറയാറുണ്ടോ? അങ്ങനെ പറയണ്ടത് തെറ്റാണ്, അങ്ങനെ പറയരുത്. നമ്മൾ പറയാറ് എൻ്റെ കണ്ണ് എന്നാ പറയാറ്, എൻ്റെ കണ്ണ്, എൻ്റെ മൂക്ക്, എൻ്റെ കയ്യ്, എൻ്റെ കാല്, എൻ്റെത് ഞാനാവോ? എൻ്റെ പുസ്തകം, ഞാൻ പുസ്തകമാണോ? എൻ്റെ വാച്ച്, ഞാൻ വാച്ചാവോ? ഇല്ല. അതിൽ തന്നെ മനസ്സിലാക്കാം എന്ത്, എൻ്റെ കൈ എന്ന് പറഞ്ഞാൽ ഞാൻ കയ്യല്ല, എൻ്റെ കാല് ഞാൻ കാലല്ല, എൻ്റെ കണ്ണ് ഞാൻ കണ്ണല്ല, എൻ്റെ മൂക്ക് ഞാൻ മൂക്കല്ല, പിന്നെ ഞാൻ ആരാ? ആ ഇതന്നെയാണ് കുഴപ്പം. നമ്മൾ ഇതുവരെയും ഞാൻ അടുത്തുള്ള ആളെ എവിടെയാണ്, അയാളെ വീട് എവിടെയാണ്, എത്ര ദൂരം ഉണ്ട്, ഓട്ടോ ഷോ വിളിച്ച് പോകണം ഒക്കെ മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ആരെന്ന് നമ്മൾ ഇതേവരെ മനസ്സിലാക്കി വെച്ചിട്ടില്ല. ഞാൻ എന്ന് പറഞ്ഞാൽ ഈ ശരീരത്തെ അറിയുന്നവനാണ്, ക്ഷേത്രജ്ഞനാണ്, ദേഹിയാണ്. പക്ഷേ ദേഹമാണ് തെറ്റിദ്ധരിക്കുമ്പോഴാണ് വിഷമം മുഴുവൻ. ശരിക്കൊരാളോട് ആരാന്ന് ചോദിച്ചാൽ ഉടനെ ഉത്തരം അദ്ദേഹം എന്താ പറയുക? നമ്മളോട് ചോദിച്ചു ആരാ ചോദിച്ചു, എന്താ ഉത്തരം പറയുക? ഉണ്ടാണ്ടിരിക്കും ആണോ? അല്ല, എന്തെങ്കിലും ഉത്തരം പറയില്ലേ? എന്താ പറയുക? ആദ്യ ഉത്തരം പറയുക, പേര് പറയും. അല്ലാണ്ട് അപ്പം എന്താ പറയുക? ചോദിച്ചു ആരാ? ഗോപാലൻ എന്ന് പറഞ്ഞു. അയാളുടെ പേരതായതുകൊണ്ട് ഗോപാലൻ എന്ന് പറഞ്ഞു. ആര് പറയണോ ഗോപാലൻ എന്ന്, അയാൾ പറയണ്ടോ ഗോപാലൻ എന്ന്? നാട്ടുകാർ ചിലപ്പോൾ ഇയാളെ കരടിന്നാണ് വിളിക്കുന്നത്, നമുക്ക് ഇഷ്ടമില്ലല്ലോ, അങ്ങനെ വിളിക്കുന്നവരുണ്ട് ചിലര്. എന്നാൽ മക്കൾ വിളിക്കുന്നത് എന്താ? അച്ഛൻ എന്ന് വിളിക്കുന്നുണ്ട് അല്ലേ? ഭാര്യ വിളിക്കുന്നത് എന്താ? അങ്ങേര് അല്ലേ? ഇവിടേക്ക് എങ്ങനെയാ? നമ്മുടെ നാട്ടിലേക്ക് അച്ഛൻ മൂപ്പര് എന്നാ പറയാ, കോഴിക്കോട്ടേക്കൊക്കെ. ഇനി ഇവിടേക്ക് ഇപ്പം അങ്ങോരോ അങ്ങേരോ അങ്ങനെ വിളിക്കുന്നത്. അദ്ദേഹത്തിന് ഗോപാലന്നല്ല വിളിക്കണത് എന്തായാലും. അദ്ദേഹത്തിന്റെ മരുമകൻ എന്താ വിളിക്കണത്? അമ്മാവാന്നാ വിളിക്കണത് അല്ലേ? അദ്ദേഹം പറയണ പേര് ഗോപാലെന്നും എന്താ അർത്ഥമുള്ളത്? ഇനി ആ പേര് തന്നെ ഇരിക്കട്ടെ, ആ പേര് ഇദ്ദേഹം പറയാൻ പറ്റുമോ? ഈ പേരിട്ടത് അച്ഛനല്ലേ? പേരിടവന്റെ മുന്നദ്ദേഹം ഉണ്ടല്ലോ അല്ലേ? അപ്പൊ ആരായിരുന്നു? പേരില്ലാത്തൊരു കുട്ടി, മനുഷ്യക്കുട്ടിയായിട്ടുണ്ടല്ലോ. ഉണ്ട്, ഒന്നും കൂടി പിന്നോട്ട് പോകൂ. ഈ പിന്നോട്ട് പോകലാണെന്ത് അപഗ്രഥിക്കുക പറഞ്ഞാൽ? പിന്നോട്ട് പിന്നോട്ട് പോവുക, നമ്മളിങ്ങനെ പിന്നോട്ട് പോകണില്ലേ? ഒന്ന് നമുക്ക് തന്നെ വേണമെന്നു പിന്നോട്ട് പോകാൻ പറ്റും, ഞാൻ എവിടെയായിരുന്നു ഒന്ന് ഓർത്തെടുക്കാൻ പറ്റും. 2 വയസ്സുള്ളത് ഓർക്കാൻ പറ്റുമോ? അതൊന്നുമില്ലെങ്കിലും ഒരു 4 വയസ്സ്, കുറേശ്ശെ LKG UKG 1ാം ക്ലാസ്, 2ാം ക്ലാസ്സൊക്കെ ഓർക്കാം ലേശം. എല്ലാമല്ല, ലേശമൊക്കെ ചില സന്ദർഭങ്ങളൊക്കെ ടീച്ചറുടെ കയ്യിൽ നിന്ന് അടി കിട്ടുന്നതും ഒക്കെ ചിലതൊക്കെ ഓർത്തെടുക്കാൻ പറ്റും. അപ്പൊ നമ്മൾ ആരെ കാണുന്നു? എന്നെ തന്നെ കാണല്ലേ. ആ കാണുന്നത് എന്തിനാ? പ്രകൃതിയെ കാണുക. എൻ്റെ ശരീരത്തെയാണ് ഞാൻ കാണുന്നത്, എൻ്റെ മനസ്സ്, അന്ന് ഉള്ള എൻ്റെ മനോഭാവം, ഇതൊക്കെ ഞാൻ ഇവിടെ കാണുന്നുണ്ട്. ഇപ്പൊ ഇല്ല, എന്നിട്ടും ഞാനത് കാണുന്നുണ്ട്, ഓർത്തെടുക്കുന്നുണ്ട്. എൻ്റെ ബാല്യം, എൻ്റെ കൗമാരം, എൻ്റെ യൗവനം, ഇതൊക്കെ ഞാൻ കാണുന്നുണ്ട്. എന്തൊക്കെ അടാകൂടങ്ങൾ കാണിച്ചു നടന്നു അല്ലേ? എന്തൊക്കെ പരാക്രമങ്ങൾ കാണിച്ചു, അന്നുള്ള ചിന്തകൾ എന്തായിരുന്നു, എന്തൊക്കെ തെറ്റിദ്ധാരണകൾ അന്ന് ഉണ്ടായിരുന്നു, എത്ര വിവരക്കേടുകൾ കാണിച്ചു. ഇനി മുന്നോട്ടും കാണാം, കുറച്ചും കൂടി അങ്ങോട്ട് കഴിഞ്ഞാൽ മുടിയൊക്കെ നരച്ച് കഷണ്ടി വന്ന് പല്ലുപോയി, അതും കാണാം. അതാണ് നേരത്തെ പറഞ്ഞത്, ദേഹിനോസ്മിൻ യഥാ ദേഹേ കൗമാരം യൗവനം ജരാ. കൗമാരാവസ്ഥയും യൗവനാവസ്ഥയും ഒക്കെ ഉണ്ടായി, അതൊക്കെ വന്ന് പോകുന്നുണ്ട്. വാർദ്ധക്യം വരണോ പോകണോ ഇതൊക്കെ കണ്ടും കൊണ്ട് ഒരാൾ ഉള്ളിലിരിക്കുന്നുണ്ട് സാക്ഷിയായിട്ട്. അയാൾക്ക് മാറ്റല്ല, ഇതങ്ങനെ മാറണമെങ്കിൽ അയാൾക്ക് മാറ്റല്ല. ഇതുപോലെ ചെറിയ കുട്ടിയാവണ സമയത്തും ഞാനുണ്ട്, പേരില്ലാണ്ട് ഞാനുണ്ട്. ഒന്നും കൂടി പിന്നോട്ട് പോയാൽ അമ്മയുടെ ഗർഭത്തിൽ ഞാനില്ലേ? ഉണ്ട്, ഓർമ്മയില്ലാന്നേ ഉള്ളൂ, ഞാനുണ്ട് തീർച്ചയാ. അതിൻ്റെ പിന്നിലെ ഞാനില്ലേ? ഉണ്ട്, 8 മാസമായിട്ട്, 7 മാസമായിട്ട്, 2 മാസമായിട്ടൊക്കെ ഞാനിരിക്കുന്നുണ്ട്. അന്നെൻ്റെ അവയവങ്ങളൊന്നും അങ്ങനെ സ്പഷ്ടമായിട്ടില്ല, എങ്കിലും ഞാനുണ്ട് തീർച്ചയാ. അതങ്ങനെ പരിണമിക്കുന്നു, ഇപ്പോഴും പരിണാമങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുക, നമ്മൾ അറിയുന്നില്ലാന്നേ ഉള്ളൂ. നമ്മൾ പെട്ടെന്ന് അറിയണില്ല, 10 കൊല്ലം കഴിഞ്ഞ് കാണുന്ന ആളറിയും, മുടിയൊക്കെ നരച്ചിരുന്നല്ലോ. നമ്മൾ പറയും തേനായതാ പറയും, തേനിൽ കുളിച്ചാൽ തന്നെ മുടി നരക്കില്ല, അത് വേറൊരു സത്യം. നമ്മൾ അറിയുന്നില്ല എന്നേ ഉള്ളൂ, നിത്യം കാണുന്നത് കൊണ്ട് നമ്മൾ അറിയുന്നില്ല. പക്ഷേ മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, പരിണാമങ്ങൾ സംഭവിക്കുന്നുണ്ട്, സത്യമാണത്. ജനിച്ച കുട്ടി അങ്ങനെ തന്നെ ഇരിക്കുന്നുണ്ടോ? മാറ്റങ്ങളല്ലേ, വളർന്ന് വലുതാവണില്ലേ, അത്ഭുതമല്ലേ അത്. ഇനി അമ്മയുടെ ഗർഭത്തിൽ എത്തുന്നതിൻ്റെ മുന്നേ അതെവിടെ ഉണ്ടായിരുന്നു? അച്ഛൻ്റെ ശരീരത്തിലുണ്ടായിരുന്നു, രേതസ്സായിട്ട്. പിന്നോട്ട് പോയ രക്തമായിട്ട് അച്ഛൻ കഴിച്ച ആഹാരത്തിൽ ആരുണ്ട്? ഞാനുണ്ടായിരുന്നു. ഒന്നും കൂടി പിന്നോട്ട് പോയാൽ ഇവിടെയുള്ള പ്രപഞ്ചത്തിൽ
സസ്യങ്ങളിൽ ഞാനുണ്ട്, വെള്ളത്തിലുണ്ട്, മണ്ണിലുണ്ട്. സത്യല്ലേ അത്? ബോധമായും കൊണ്ട് സകല വസ്തുക്കളിലും ഞാൻ ഉണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട്. ഇനി ഈ ശരീരം പോയാലും ഞാൻ അവിടെ ഉണ്ടാവും. ഇതുകൊണ്ടൊക്കെ ആയിരിക്കും ഭാഗവതത്തിലൊക്കെ കാണാം ശ്രീശുഖ ബ്രഹ്മർഷിയെ പറ്റിയൊക്കെ പറയുമ്പം, തം സർവഭൂതഹൃദയം മുനിമാനതോസ്മി. സർവഭൂതഹൃദയം എന്ന് പറയുന്നുണ്ട്, സകല ഭൂതങ്ങളുടെയും ഹൃദയമായിരിക്കുന്നവൻ. സകല ജീവജാലങ്ങളിലും ആരുണ്ട്? ഞാനുണ്ട്. ഇങ്ങനെ പിന്നോട്ട് പിന്നോട്ട് പോകുമ്പോൾ നമുക്കും അനുഭവം വരും. അപ്പം നമ്മൾ പോണ വഴിക്ക് ഒരു മരം കണ്ടാൽ അതിൻ്റെ വേര് പുറമേക്ക് നിൽക്കുന്നത് കണ്ടാൽ നമുക്ക് പിന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കാണ്ട് അങ്ങോട്ട് പോകാൻ പറ്റില്ല. കാരണം എനിക്ക് ദാഹം വരിക. ദാഹിക്കുന്നുണ്ടോ? ഇല്ല. പക്ഷേ ആ മരത്തെ കാണുമ്പം അതിലും ആരുണ്ടല്ലോ, ഞാൻ തന്നെയല്ലേ അത്. ഇപ്പം പിന്നോട്ട് പിന്നോട്ട് പോയപ്പോൾ അവിടെ എത്തിയില്ലേ, മരത്തിലും മണ്ണിലും ഒക്കെ ഞാനുണ്ട്. അങ്ങനെ ആകുമ്പം ഈ ശരീരം ഇല്ലാണ്ടായി ഞാൻ എന്തിനു വിഷമിക്കുന്നു? ഈ ശരീരം കിട്ടിയ സമയത്തേക്ക് വേദന ഉണ്ടായിരുന്നു, ഞാൻ അറിഞ്ഞിരുന്നു. ഒന്നും അറിഞ്ഞില്ല, അതങ്ങനെ വന്നു. ഇത് പിടിച്ചു നിർത്തിയോണ്ട് കാര്യമില്ല, പോവും തീർച്ചയാണ്. പിന്നെ എന്തിനാ വിഷമിക്കുന്നത്? അതാണ് ഭഗവാൻ ചോദിക്കുന്നത്. എന്തായാലും അർജുന, നീ വിഷമിച്ചോണ്ടൊരു കാര്യമില്ല, പിന്നെന്തിനു വിഷമിക്കുന്നു? പണ്ട് നമ്പൂരി ട്രെയിനിൽ കയറിയ പോലെയാ, നമ്പൂരി തീവണ്ടി കയറി, കയ്യിൽ എന്തുണ്ട്? പെട്ടിയുണ്ട്. പെട്ടിയെടുത്ത് അദ്ദേഹം തലയിൽ വെച്ച് അങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ അത് കണ്ടപ്പോ അടുത്തുള്ള ആള് ചോദിച്ചു, നമ്പൂരി ആ പെട്ടി താഴെ വെച്ചൂടെ. ഏതായാലും തീവണ്ടി അങ്ങേയും ചുമക്കുന്നുണ്ട്, പെട്ടിയും ചുമക്കുന്നുണ്ട്. അപ്പൊ അങ്ങ് അതെടുത്ത് താഴെ വെച്ച് കഴിഞ്ഞാൽ അങ്ങക്ക് സ്വസ്ഥമായിട്ടിരിക്കാലോ. നമ്പൂരി പറഞ്ഞു, എന്റെ പെട്ടിയാ. ഓ ആയിക്കോട്ടെ, എന്താ ചെയ്യ, ആ പെട്ടി അവിടെ വെച്ച സ്വസ്ഥമായിട്ടിരിക്കുക. എന്തായാലും തീവണ്ടി കൊണ്ടുപോവുകയാണ്. ഇതുപോലെ നമ്മൾ പരിഭ്രമിച്ചാലും ഇല്ലെങ്കിലും വരേണ്ടത് വരുന്നുണ്ട്. അതുകൊണ്ട് എന്തിനീ പരിഭ്രമം? അത് മാറ്റി വെച്ചോളൂ. ഈ സത്യത്തെ അറിയൂ, ഞാൻ മരിക്കുന്നില്ല. മരണം ശരീരത്തിന് പറയാണ്, അത് മരണം എന്ന് പറയണമെന്ന് മാത്രം, അത്രയേ ഉള്ളൂ. ഒരു വിത്ത് കുഴിച്ചിട്ടു, അത് മരമാകുമ്പോൾ നമ്മൾ പറയോ വിത്ത് മരിച്ചു പറയോ? വിത്ത് മരിച്ചിട്ടു എന്ന് പറയില്ല, വിത്താണ് മരമായിട്ട് മാറിയത്. അതിൽ പഴങ്ങൾ ഉണ്ടാവുന്നു. മരണം ഒരു ആവിഷ്കാരമാണ്. നമ്മളങ്ങനെ വളർന്ന് പരിണമിച്ച് അങ്ങനെ അങ്ങനെ കണക്കാക്കണം. ഒരു പൂ വിടരുന്നത് പോലെ നമ്മൾ വിഷമിക്കുമോ? പൂ വിടർന്നാൽ അയ്യോ മൊട്ടുപോയി, എന്ത് മൊട്ട്, മൊട്ടാണ് ഈ പൂവായത്. ഇതുപോലെ മരണവും അതുപോലെ കണക്കാക്കുക. അതാണ് കല എന്ന് പറയുന്നത്, അതാണ് ആർട്ട് ഓഫ് ഡൈയിങ് എന്ന് പറയുന്നത്. അതൊരു കലയായിട്ട് മാറണം, അപ്പോൾ വിഷമം ഉണ്ടാവില്ല. അതല്ലാണ്ട് വിട്ടു നിൽക്കലും പേടിച്ച് നിൽക്കലും അതിനെപ്പറ്റി മിണ്ടാണ്ടിരിക്കലും, അപ്പോഴാണ് അപകടം. ഒരു വസ്തുവിനെ കുറിച്ച് നമ്മൾ കീറി മുറിച്ച് പഠിച്ചാൽ നമുക്ക് വിഷമമില്ല, അതിനെപ്പറ്റി വേണ്ടതുപോലെ അറിയാണ്ടിരിക്കുമ്പോഴാണ് എന്ത് ദുഃഖം, വിഷമം. ഭയത്തിന് കാരണം ദുഃഖമാണ്, ദുഃഖത്തിന് കാരണം എന്താ? അറിവില്ലായ്മ. അതാണ് ദുഃഖത്തിന് കാരണം. അങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്. ഈ അറിവിനെ കുറിച്ചാണ് പ്രകൃതി പുരുഷനെ പറ്റി വിസ്തരിച്ച് വർണ്ണിക്കുന്നതിലൂടെ കാണിച്ചു തരുന്നത്. ഇവിടെ ഭഗവാൻ പറഞ്ഞു, ഏതതയോ വേത്തി തം പ്രാഹു ക്ഷേത്രജ്ഞ ഇതി തദ്വിധ. ഇതിനെ ആരറിയുന്നുവോ, ഏതിനെ, ഈ ശരീരത്തിനെ ഈ പറഞ്ഞതുപോലെ ആരറിയുന്നുവോ അയാളെയാണെന്ത് പറയുക? ക്ഷേത്രജ്ഞൻ, ക്ഷേത്രത്തെ അറിയുന്നവൻ, ശരീരത്തെ അറിയുന്നവൻ, ഈ പ്രകൃതി ധർമ്മങ്ങളെ അറിയുന്നവൻ, അയാളെ എന്തു പറയും? ക്ഷേത്രജ്ഞൻ അല്ലെങ്കിൽ ദേഹി, അതല്ലെങ്കിൽ പുരുഷൻ. ഇപ്പൊ ക്ഷേത്രത്തെയോ പ്രകൃതി എന്ന് പറയാം. ഇങ്ങനെ ധരിക്കണം. ശരിക്കും പറഞ്ഞാൽ നമുക്കൊക്കെ ബോധ്യമുണ്ട് ഞാൻ മരിക്കില്ല എന്ന്, ഇല്ലേ? അതല്ലേ സന്തോഷമായിട്ടിരിക്കുന്നത്? അല്ലെങ്കിൽ എങ്ങനെയാ? നമ്മൾ പറയും മരിക്കുന്നു, എന്നാൽ നമ്മൾ ഉള്ളിൻ്റെ ഉള്ളിൽ എന്തുണ്ട്? ഉള്ളിൻ്റെ ഉള്ളിൽ ആരോ പറയുന്നുണ്ട്, ഏയ് അവരൊക്കെ മരിക്കും, ഞാൻ മരിക്കില്ല. മരിച്ച വീട്ടിലൊക്കെ പോയിട്ട് നമ്മളങ്ങനെ ദുഃഖിക്കുകയൊക്കെ ചെയ്യും, അവിടുന്ന് പറയുകയൊക്കെ ചെയ്യും, എന്ത് നല്ല മനുഷ്യനായിരുന്നു, കണ്ടില്ലേ എത്രയേ ഉള്ളൂ എന്നൊക്കെ. വലിയ വീരവാദമൊക്കെ ശ്മശാന വൈരാഗ്യം എന്നാ പറയും, അപ്പം മാത്രമേ ഉണ്ടാവുള്ളൂ. അവിടുന്ന് അങ്ങനെയൊക്കെ പറഞ്ഞ് കണ്ടില്ലേ എന്ത് സമ്പാദിച്ചിട്ടെന്താ, എന്ത് വാരി കൂട്ടിട്ടെന്താ എന്നൊക്കെ പറഞ്ഞ് തിരിച്ചു വരുമ്പോഴാവും പണ്ടെങ്ങാണ്ടോ 10 rupees കടം വാങ്ങിയ ആളെ കാണുക. അപ്പം മുഖഭാവം മാറി, എവിടെറോ 10 rupees ചോദിക്കും ചെയ്യും. അങ്ങനെയുണ്ട് ഇത്രയൊക്കെ വേദാന്തം പറഞ്ഞാലും. എന്താ കാരണം വെച്ചാൽ നമ്മുടെ ഉള്ളിലൊരു ബോധ്യം ഉണ്ടെന്ത്, ഞാൻ മരിക്കില്ല. യക്ഷപ്രശ്നം ഭാരതത്തിൽ കാണാം. യുധിഷ്ഠിരനോട് യക്ഷൻ ചോദിക്കുന്നുണ്ട്, ഏറ്റവും വലിയ അത്ഭുതം എന്താ ചോദിക്കുമ്പം യുധിഷ്ഠിരൻ പറഞ്ഞു, താജ്മഹൽ എന്ന് പറഞ്ഞില്ല, ചൈന വൻമുതലാവൊന്നുമല്ല അദ്ദേഹം പറയണത്. യുധിഷ്ഠിരൻ പറഞ്ഞു, എന്താ ഏറ്റവും വലിയ അത്ഭുതം എന്നാണെങ്കിൽ, അഹനി അഹനി ഭൂതാനി ഗച്ഛന്തി ഹയമാലയേ ശേഷാസ്താവരമിച്ഛന്തി കിമാശ്ചര്യമതപരം. ഏറ്റവും വലിയ ആശ്ചര്യം എന്ന് പറഞ്ഞാൽ, അഹനി അഹനി ഭൂതാനി ഗച്ഛന്തി പ്രവിശന്തി ഇഹ യമാലയെ. എന്നും ഇവിടുന്ന് എന്നുമല്ല, എപ്പോഴും സെക്കൻഡ് സെക്കൻഡിന് ഫ്ലൈറ്റ് പോകുന്നുണ്ട്. എങ്ങോട്ട്? ഹിമാലയത്തിലേക്ക്, യമാലയത്തിലേക്ക്. അനവധി പേരെ കൊണ്ടുപോവുക, പലതരത്തിൽ മരിക്കുന്നു.
അങ്ങനെ മരിച്ച് മരിച്ച് എത്ര പേര് പോകുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ കാണുന്നില്ലേ, നമ്മളെ ബന്ധുക്കള് നമ്മളുടെ സുഹൃത്തുക്കള് ഒക്കെ മരിക്കണത് നമ്മൾ കാണുന്നുണ്ട്. അത് കാണുമ്പോഴും നമ്മളുടെ ഒരു ധൈര്യം നോക്കൂ, ഞാൻ ഇനി ഒരു 10-35 ഒരു 100 കൊല്ലം ഇനിയും 90 വയസ്സാരോട് ചോദിച്ചു നോക്കൂ ഇത്ര കാലം ഉണ്ടാവും, ഇനി ഒരു 10-40 കൊല്ലം കൂടിയൊക്കെ ഇങ്ങനെ 40 പിന്നെയും വരുന്നുണ്ട്. ഇതുപോലെ ഞാൻ ഇനിയും കുറേയൊക്കെ കാലം ഇവിടെ ഉണ്ടാവും എന്നൊരു വിചാരം, ഒരു ഉറച്ചൊരു ബോധ്യം ഉള്ളിലുണ്ട്. ഇതാണ് ആശ്ചര്യം എന്നാണ് അവിടെ ധർമ്മപുത്രർ പറയുന്നത്. ഈ ശ്ലോകത്തെ വിവേകാനന്ദ സ്വാമി വേറൊരു മാനത്തിൽ കാണുന്നുണ്ട്, ഈ പറഞ്ഞതല്ലാതെ വേറൊരർത്ഥത്തിൽ കാണുന്നുണ്ട്. ഇത് ആശ്ചര്യമാവാൻ കാരണം എന്താണെങ്കിൽ സത്യമാണെന്നാണ്. എന്ത് സത്യം? ഞാൻ മരിക്കില്ല, അതന്നെ. അതല്ല ഇപ്പൊ കുറച്ചു മുന്നേ പറഞ്ഞത്, പരിണാമങ്ങൾ സംഭവിക്കുന്നത് പ്രകൃതിക്കാണ്, ശരീരത്തിനാണ്. ഞാൻ മരിക്കില്ല എന്നുള്ളത് സത്യമാണ്. ഇത് ഉള്ളിൻ്റെ ഉള്ളിൽ നമുക്കുണ്ട്, ഇതറിയാം. അതുകൊണ്ടാണ് അത് ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ പൊന്തി വരും. അതാണ് ഇല്ലേ, ഞാൻ മരിക്കില്ല, ഞാൻ മരിക്കില്ല പറഞ്ഞാൽ ശരീരം പോവില്ല എന്നല്ല, അത് പോവും. പക്ഷെ എന്നാലും ഞാൻ മരിക്കില്ല. എൻ്റെ ഉള്ളിലുള്ള ബോധം, ഞാൻ എന്നുള്ള ഈ ബോധം ഒരിക്കലും നശിക്കില്ല. ഇതാണ് സത്യം. മനസ്സ് മാറാം, ചിന്തകൾ പോവാം, ശരീരം ഇല്ലാണ്ടാവാം, പക്ഷെ അപ്പോഴൊന്നും എൻ്റെ ഉള്ളിലുള്ള ഈ ബോധത്തിന് ഒരു മാറ്റവും വരില്ല. അത് സത്യമാണ്. അതുകൊണ്ടാണ് ആശ്ചര്യമായിട്ട് പറഞ്ഞതെന്ന് വിവേകാനന്ദ സ്വാമി വ്യാഖ്യാനിക്കുന്നുണ്ട്. ഈ പ്രകൃതിയെ നമ്മൾ വേർതിരിച്ച് അറിയേണ്ടതുണ്ട്. അതിനെ അറിയാനായിട്ട് പല പല രീതികളാണ് പറയുക. ഒന്നെങ്ങനെയാ ചോദിച്ചാൽ ആചാര്യന്മാർ പറയും വിവേചിച്ചറിയേണ്ട രീതി. അതിൽ ഗീതയിൽ കാണാം, വിസ്തരിച്ച് വർണ്ണിക്കുന്നുണ്ട്. 25 തത്വങ്ങളായിട്ടാണ് ഈ പ്രകൃതിക്ക് 25, പ്രകൃതിക്ക് 24 പ്ലസ് 1 പുരുഷനും കൂടി കൂടുമ്പം 25 തത്വം. ഇങ്ങനെയാണ് ഈ പ്രപഞ്ചത്തെ ഉണ്ടാക്കിയത്. ഈ പ്രപഞ്ചം എന്ന് പറഞ്ഞാൽ ഒരു സമഷ്ടിയായിട്ട് കണക്കാക്കുക. അതിൻ്റെ ഒരു വ്യഷ്ടിയാണ് ആര്? നമ്മൾ ഓരോരുത്തരും. ഇപ്പൊ നമ്മൾ നമ്മളെ മനസ്സിലാക്കിയാൽ ആരെ മനസ്സിലാക്കാം? ഈ പ്രപഞ്ചത്തെ ഏകദേശം മനസ്സിലാക്കാൻ സാധിക്കും. അതിലെ പഞ്ചഭൂതങ്ങളെ പറയുന്നുണ്ട്. 5 ഭൂതങ്ങൾ, പൃഥ്വി, അപ്പ്, തേജസ്, വായു, ആകാശം, ഈ 5 ഭൂതങ്ങളാണ്. പിന്നെയോ, പിന്നെ 5 ഭൂതങ്ങൾ മാത്രമല്ല 5 തന്മാത്രകൾ, ശബ്ദം, സ്പർശം, രൂപം, രസം, ഗന്ധം. ഇപ്പം എത്രയായി? 10. അത് കഴിഞ്ഞോ? ഇല്ല. ഇനി 5 ജ്ഞാനേന്ദ്രിയങ്ങൾ, 5 കർമ്മേന്ദ്രിയങ്ങൾ, കണ്ണ്, മൂക്ക്, നാക്ക്, ചെവി, തൊക്ക്, 5 വാക്ക്, പാണി, പാദം, പായു, ഉപസ്ഥ, 5 20 മനസ്സ്, ബുദ്ധി, അഹങ്കാരം, ചിത്തം, 24 ഇതൊക്കെ ഉണ്ടായിട്ടും കാര്യമില്ല, ഒന്നങ്ങോട്ട് വരണം. അതാണ് പുരുഷൻ, 25. ഇങ്ങനെയാവുമ്പം നേരെയായി. ഇതിനെ ഓരോന്നിനെ അപഗ്രഥിച്ച് പോവുകയാണെങ്കിൽ നോക്കൂ, നമ്മൾ ഈ ശരീരത്തിൽ വളരെ അധികം ഉള്ളത് ഏതിൻ്റെ അംശമാണ്? ഒന്ന് സ്ഥൂലമായിട്ട് നമ്മൾ കാണുന്നത് ഏതാ അത് നോക്കിയാൽ മതി. പൃഥ്വിയാണോ, അല്ലെങ്കിൽ ജലമാണോ, മണ്ണാണോ, ജലമാണോ, വായുവാണോ, നോക്കിയാൽ കാണാം. ഇതൊക്കെ എന്താ ശരിക്കും പറഞ്ഞാൽ? ഇതൊക്കെ മണ്ണാണ്. നമ്മൾ പറയാറുണ്ട് എന്നല്ലെങ്കിൽ നാളെ മണ്ണാവാൻ പോണതാ. അതുകൊണ്ടാണ് നമുക്ക് മർത്യൻ എന്നുള്ള പേര് തന്നെ, മൃത്ത് ആവും. അതുകൊണ്ടാണ് മർത്യ എന്ന് വിളിക്കുന്നത്. ഇതൊക്കെ വലിയ ചിന്തയാണ്. മർത്യ എന്ന് വിളിക്കുമ്പോൾ നമ്മളിത് ഓർക്കണം, ഇത് എന്നല്ലെങ്കിൽ നാളെ മണ്ണാവണ്ടവനാ. നമ്മളതൊക്കെ മറന്നു പോവും. നമ്മളത് കേമത്തായിട്ട് കണക്കാക്കും, മർത്യ. ഓ ആയിക്കോട്ടെ, എന്താ? പക്ഷെ ഇതാ ധരിക്കേണ്ടത്, ഒന്ന് കുനിയണം, ഒരു വിനയം ഉണ്ടാവണം അത് കേൾക്കുമ്പം. അപ്പം പറഞ്ഞു വന്നത്, ഏറ്റവും പ്രകടമായിട്ട് കാണുന്നത് മണ്ണാണ്, മണ്ണിൻ്റെ അംശമാണ്. ഈ ശരീരം ഇങ്ങനെ വളർന്ന് വലുതാവാൻ കാരണം എന്താ? മണ്ണാ. ആഹാരം കഴിച്ചിട്ടല്ലേ നമ്മളുടെ ശരീരം പുഷ്ടിപ്പെടുന്നത്, വളരണത്. ആഹാരം എവിടുന്ന് കിട്ടി? സസ്യങ്ങൾ തന്നു. വിത്ത് കുഴിച്ചിട്ടാൽ അത് വളരണം, അത് വർദ്ധിക്കണം. വേണ്ടേ അതിനെന്ത് വേണം? വെള്ളം മതിയോ? മണ്ണ് വേണ്ടേ? വിത്ത് കയ്യിൽ പിടിച്ച് നടന്നാൽ അത് മരാവോ? ഇല്ല. അതെവിടെങ്കിലും മണ്ണിൽ കുഴിച്ചിടണം. മണ്ണിൽ കുഴിച്ചിട്ടാൽ, ഒരു വിത്ത് കുഴിച്ചിട്ടാൽ ഒന്നേ ഉണ്ടാവുള്ളൂ. അങ്ങനെയാണോ? ഒരു മാങ്ങയുടെ അണ്ടി കുഴിച്ചിട്ടു, ഒരു ഒരു മാവ്, ഒരു മാങ്ങ. അങ്ങനെയല്ല, അനവധി ഉണ്ടാവുന്നത്. ഒന്ന് കുഴിച്ചിട്ടാലും വിത്തിൽ നിന്ന് പലതുണ്ടാവുന്നു. ഈ പലതുകൾ ഉണ്ടാവുന്നുണ്ടെങ്കിൽ അതിന് കാരണം എന്താ? മണ്ണിൻ്റെ വികാരം. മണ്ണിൻ്റെ വികാരമാണ് സസ്യമായിട്ട് അനവധികളായിട്ട് വരും, അനവധിയായിട്ട് വരുന്നത്. ഇതൊക്കെ ഭക്ഷിക്കുമ്പോഴോ നമ്മളെന്താ ശരിക്കും ഭക്ഷിക്കുന്നത്? മണ്ണിനെ തന്നെയാണ്. ആ മണ്ണ് കഴിച്ച് നമ്മുടെ ശരീരം വലുതാവുന്നു. ഇത് മണ്ണ് തന്നെ. അപ്പം മണ്ണിൻ്റെ വികാരമല്ലേ ഇത്? അതുകൊണ്ടാണ് ആചാര്യസ്വാമികൾ പറയുന്നത് മൃത്യുഗേത്യേവ സത്യം. ഇവിടെ സത്യമായിട്ടുള്ളത് മണ്ണ് മാത്രമാണ്. കാരണം ആദ്യം മണ്ണായിരുന്നു, മണ്ണ് കുഴിച്ചിട്ടു, അങ്ങനെ ഉണ്ടാക്കി, മണ്ണിൻ്റെ വികാരം ഭക്ഷിച്ചു, അവസാനം ഇയാൾ എന്തായിട്ട് പോവും? മണ്ണായിട്ട് പോവും. അപ്പോൾ ഉള്ളത് എന്താ? ഉള്ളത്
ഞാനും നിങ്ങളൊന്നുമല്ല, പിന്നെയോ മണ്ണ്, അതാണുള്ളത്. അതാണ് മനസ്സിലാക്കേണ്ട കാര്യം. ഇങ്ങനെ നോക്കിയാലും മണ്ണ് തന്നെയാണ് കൂടുതലുള്ളത്. ആ മണ്ണ് അതിനെയാണ് പൃഥ്വി എന്ന് പറഞ്ഞത്. ഇനി അടുത്തത് അപ്പ്, ജലം. ജലത്തിൻ്റെ അംശം ഉണ്ട് പറയണ്ടല്ലോ. കുറച്ച് ചൂട് വന്നാൽ നമുക്ക് ദാഹിക്കുകയെ, എന്താ കാരണം, ഉള്ളിലുള്ള ജലാംശം പോവുകയാണ്. അപ്പോൾ ദാഹം വന്നു, വെള്ളം കുറച്ച് കുടിക്കണം തോന്നി, നേരെയായി, വെള്ളം വേണം. അത് കഴിഞ്ഞാലോ പിന്നുള്ളത് അഗ്നി. പൃഥ്വി, അപ്പ്, തേജസ്, അഗ്നി. അഗ്നി വേണം, അഗ്നി ഉണ്ട്, അതുകൊണ്ടാണ് വിശക്കുന്നത്. എട്ടരയാകുമ്പോൾ നമ്മൾ കഴിച്ചു, പക്ഷെ ഇപ്പോൾ ലേശമൊക്കെ ഒന്നുകൂടി ആവാം എന്ന് തോന്നുന്നുണ്ട്. എന്താ കാരണം വെച്ചാൽ അഗ്നി ദഹിപ്പിച്ചു. എട്ടരയ്ക്ക് കഴിച്ചതിനെ അഗ്നി, ജഠരാഗ്നി ദഹിപ്പിക്കുകയാണ്. അതുകൊണ്ട് ചൂടും നമ്മുടെ ഉള്ളിലുണ്ട്. അഗ്നി, പൃഥ്വി, അപ്പ്, തേജസ്, പിന്നെ ഒന്ന് വായു. അത് പറയണ്ടല്ലോ, കാറ്റ് പോയി എന്ന് നമ്മൾ പറയാം അവസാനം. വായു അതുണ്ട്, പ്രാണൻ. പൃഥ്വി, അപ്പ്, തേജസ്, വായു, പിന്നെ ആകാശം, സ്പേസ്, അതുമുണ്ട്. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അമ്മ ചോദിക്കും, ഒരിട്ടിലും കൂടി ഇടട്ടെ, നമ്മളെന്ത് പറയും? ഇനി വയറ് സമ്മതിക്കുന്നില്ല, കഴിക്കണമെന്ന് മോഹമുണ്ട്, പക്ഷേ വയറ് സമ്മതിക്കുന്നില്ല, കാരണം സ്ഥലമില്ല, സ്പേസ്. അപ്പോൾ അതവിടെ ഉണ്ടല്ലോ. ആകാശം, ഇതും അവിടെ ഉണ്ട്. പൃഥ്വി, അപ്പ്, തേജസ്, വായു, ആകാശം, ഇത് പ്രകൃതിയുടെയാണ്. ഈ ശരീരത്തിൽ ഇതുണ്ട്. അത് കഴിഞ്ഞ അഞ്ച് തന്മാത്രകളെ പറ്റി പറയുന്നുണ്ട്. ശബ്ദം, സ്പർശം, രൂപം, രസം, ഗന്ധം. ശരിക്കും പറയുകയാണെങ്കിൽ നമുക്ക് സംശയം തോന്നും, ഈ അഞ്ചും ശരീരത്തിൻ്റെയാണോ? ശബ്ദം ശരീരമായിട്ട് ബന്ധമില്ലല്ലോ. ചെവി കൂടെ അല്ലെങ്കിൽ ചെവിയിലൂടെ നമ്മൾ കേൾക്കുന്നതാണല്ലോ ശബ്ദം. അതെങ്ങനെ ശരീരത്തിൻ്റെ ഭാഗമാവുക ചോദിച്ചാൽ ഭാഗമായിട്ടാണ് കണക്കാക്കുന്നത്. ശബ്ദം, സ്പർശം, അതും പ്രകൃതിയിൽ ഉൾപ്പെട്ടതാണ്. രൂപം, രസം, ഗന്ധം, അഞ്ച് തന്മാത്രകൾ. അത് കഴിഞ്ഞാലോ പിന്നെ അഹങ്കാരം. ഗീതയിൽ കാണാം അഹങ്കാരം. അഹങ്കാരം നമുക്കറിയാം, അതേ ഉള്ളൂ അല്ലേ. അഹങ്കാരം എന്ന് പറഞ്ഞാൽ അഹം കർത്ത, അഹം ഭോക്ത, അതാണ് നമ്മൾ പറയുന്ന അഹങ്കാരം. അതുണ്ട് ഇല്ലയെന്നല്ല, എങ്കിലും ഞാൻ ചെയ്യുന്നു എന്നുള്ള വിചാരം, എന്ത് ചെയ്യുമ്പോഴും ഞാൻ ചെയ്യുന്നു, ഞാൻ അനുഭവിക്കുന്നു, ഞാൻ എന്നുള്ള വിചാരം എപ്പോഴെപ്പോഴും ഉണ്ട്. അതിനെയാണ് അഹങ്കാരം എന്ന് പറയുന്നത്. അത് മാത്രമാണോ? അല്ല, ബുദ്ധി ഉണ്ട്. ഓരോന്നിനെയും വിസ്തരിച്ച് വിസ്തരിച്ച് നോക്കുകയാണ്. ബുദ്ധി എന്ന് പറഞ്ഞാൽ നിശ്ചയാത്മിക അന്ധക്കരണ വൃത്തിഹി ബുദ്ധി. ബുദ്ധിയും മനസ്സൊക്കെ വേറെ വേറെയാണോ? ഇവിടെ വേറെ വേറെ ആയിട്ടാ പറയുക. മനസ്സ് തീരുമാനം എടുക്കണില്ല. മനസ്സ് അങ്ങനെ പോണോ പോണ്ടേ പോണോ പോണ്ടേ ഇത്രയേ ഉള്ളൂ. തീരുമാനം എടുക്കണത് ആരാ? ബുദ്ധിയാണ്. നിശ്ചയാത്മിക അന്ധക്കരണ വൃത്തിയാണ് ബുദ്ധി. ഈ ബുദ്ധി ഇല്ലാത്തവരാണ് അപകടം കാണിക്കുക. മനസ്സ് തോന്നുന്നത് ചെയ്യും, ചെയ്യണവരെ നമ്മളുടെ പേര് വിളിക്കും ചെയ്യും. ഒരു തോന്നിയ പേര് വിളിച്ച് പറയുന്നുണ്ട്. ബുദ്ധി ഉള്ളവരോ തോന്നെങ്കിലും ബുദ്ധി കൊണ്ട് നിയന്ത്രിക്കും. ഇത് അപകടം കേട്ടോ. ചിലത് പറയില്ല, ചിലത് ചെയ്യില്ല, ബുദ്ധി കൊണ്ട് നിശ്ചയിക്കുകയാണ്. അതുകൊണ്ട് ബുദ്ധിക്ക് അതിൻ്റെതായിട്ടുള്ള പ്രത്യേകത ഉണ്ട്. ബുദ്ധി മാത്രമാണോ? അല്ല. പിന്നെ പറയണു അവ്യക്തം. മഹാഭൂതാന്യഹങ്കാര ബുദ്ധിരവ്യക്തമേവ ച ഇന്ദ്രിയാണി ദശൈകം ച പഞ്ചചേന്ദ്രിയ ഗോചരാഹ ഇച്ഛാദ്വേഷ സുഖം ദുഃഖം സംഘാതശ്ചേതനാധൃതി ഏതത് ക്ഷേത്രം സമാസേന സവികാരമുദാഹൃതം. രണ്ട് ശ്ലോകത്തിൽ പ്രകൃതിയെ വിസ്തരിക്കുകയാണ്. ഒന്ന്, പഞ്ചഭൂതങ്ങൾ, പഞ്ചതന്മാത്രകൾ, അഹങ്കാരം, ബുദ്ധി, പിന്നെ പറയണത് അവ്യക്തം. ലേശം വിഷമാണ് ഇതൊക്കെ പറഞ്ഞ് ഫലിപ്പിക്കുക പറഞ്ഞാൽ. അവ്യക്തം എന്ന് പറഞ്ഞാൽ വ്യക്തമല്ലാത്തത്. ഏതുപോലെ ചോദിച്ചാൽ വിവേകാനന്ദ സ്വാമി സാംഖ്യത്തെപ്പറ്റി പറയുമ്പം അവിടെ കാണാം, അവ്യക്തത്തെപ്പറ്റി പറയുന്ന സമയത്ത് പറയുന്നുണ്ട് ഉറക്കത്തിലുള്ള അനുഭവം എന്നാണ്. ഉറക്കത്തിലൊരു അവ്യക്ത, അങ്ങനെ ഒരു അവ്യക്തമായിട്ട് കാണുന്നുണ്ട്. നമുക്ക് വലിയ ബോധമൊന്നുമില്ല, അങ്ങനെ എന്തൊക്കെയോ ലേശം കാണുന്നുണ്ട്. ഉണർന്നു കഴിഞ്ഞാലും ലേശമൊക്കെ അങ്ങനെ ഓർമ്മിച്ചെടുക്കാനൊക്കെ പറ്റും, പക്ഷെ ഒരു അവ്യക്തം ആണ്. പ്രകൃതിയുടെ ആദ്യം അവ്യക്തമായും കൊണ്ടാണ് പറയണത്. ഒരു വ്യക്തത ഇല്ല അതിന്. ഏതുപോലെ ചോദിച്ചാൽ സ്പഷ്ടമായിട്ട് പറഞ്ഞ ഉദാഹരണം പറഞ്ഞാൽ മനസ്സിലാവും. വിത്ത്, വിത്ത് കണ്ടാൽ പെട്ടെന്ന് മനസ്സിലാവും നമുക്ക് മമ്പയറാണോ ചെറുപയറാണോ ഒക്കെ വേർതിരിച്ചറിയാൻ പറ്റുമോ? ഇല്ല. വിത്ത് കണ്ടു, ഒരേപോലത്തെ പല വിത്തുകളും ഉണ്ടാവും, ഒരുമിച്ച് കണ്ട ഇത്ര പെട്ടെന്ന് മനസ്സിലായിക്കൊള്ളണമെന്നില്ല. അത് അവ്യക്തമാണ്. അത് കുഴിച്ചിട്ട് വളർന്ന് മരമായി ഫലമാകുമ്പോൾ മനസ്സിലായി, ഓ ഇതായിരുന്നു അല്ലേ.
ഇതുപോലെയാണ് അതിൻ്റെ വിത്ത് രൂപത്തിൽ അത് അവ്യക്തമായിരുന്നു, മരമായി ഫലം ആയപ്പോൾ അത് വ്യക്തമായി. ഇതിനെയാണ് പ്രകൃതിയുടെ ആദ്യ ഭാവത്തിനെയാണ് അവ്യക്തം എന്ന് പറയുന്നത്. അത് കഴിഞ്ഞാൽ ഇച്ഛ. ഇച്ഛ പറഞ്ഞാൽ ആഗ്രഹം. ആഗ്രഹം എന്ന് പറഞ്ഞാൽ ചിലത് കാണുമ്പോൾ നല്ലത് തോന്നിയാൽ അതിനോടൊരു ആഗ്രഹം ഉണ്ടാവും, അതാണ് ഇച്ഛ. അത് കഴിഞ്ഞാൽ ദ്വേഷ. ചിലത് കണ്ടാൽ ഇത് തന്നെ ദുഃഖിപ്പിക്കും എന്ന് തോന്നിയാൽ അത് വേണ്ട എന്നുണ്ടാവും, അതാണ് ദ്വേഷം. ഇതുണ്ടാവും. ശരിക്കും ഇത് രണ്ടും ഇല്ലാണ്ടിരിക്കുകയൊക്കെയാണ് വേണ്ടത്, പക്ഷെ അതൊക്കെ പ്രകൃതിയുടെ ധർമ്മ. പ്രകൃതിക്ക് ഇതൊക്കെ ഉണ്ട്, ഇച്ഛ, ദ്വേഷം. അത് കഴിഞ്ഞാൽ സുഖം. സുഖം എന്ന് പറഞ്ഞാൽ അർത്ഥം, ഖം എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയങ്ങൾ എന്നർത്ഥം. അപ്പൊ ഇന്ദ്രിയങ്ങൾക്ക് അനുകൂലമായതിന് എന്ത് പറയും? സുഖം എന്ന് പറയും. ഇന്ദ്രിയങ്ങൾക്ക് പ്രതികൂലമായാലോ ദുഃഖം എന്ന് പറയും. ഒരാളുടെ ഇന്ദ്രിയത്തിന് അനുകൂലമായത് മറ്റാളുടെ ഇന്ദ്രിയത്തിന് അനുകൂലമായിക്കൊള്ളുന്നില്ല, പ്രതികൂലമാവാം. ചിലർക്ക് നാവിന് ഇഷ്ടം എരുവായിരിക്കും, ചിലരുടെ നാവിന് എരു പ്രതികൂലമാണ്, ഇഷ്ടമല്ല. അതുകൊണ്ട് സുഖം ദുഃഖമൊക്കെ മാറും. സുഖം ദുഃഖം. അത് കഴിഞ്ഞാലോ സംഘാതം. ഇന്ദ്രിയങ്ങളുടെ ചേർച്ചയ്ക്കാണ് സംഘാതം എന്ന് പറയുന്നത്. അതും ഇതുപോലെ ചോദിച്ചാൽ പ്രകൃതിയായിട്ടുള്ളൊരു ചേർച്ച ഏതുപോലെ ചോദിച്ചാൽ ഉദാഹരണം പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവും. അപ്പം സിനിമയൊക്കെ കാണാറില്ലേ? സിനിമ കാണുക, നാടകം കാണുക ഒക്കെ കണ്ട് നമ്മൾ രസിക്കും. നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് പോയി സിനിമയൊക്കെ കാണുന്നു. നായകൻ ചിലപ്പം ചിരിക്കുമ്പോൾ നമ്മളും എന്ത് ചെയ്യും? നമുക്ക് വലിയ സന്തോഷമായി, നമ്മൾ ചിരിക്കുന്നു. നായകൻ അടി കിട്ടുമ്പോൾ നമുക്ക് കിട്ടിയതുപോലെയാണ്, നമ്മൾ വിഷമിക്കുന്നു. നായകൻ്റെ ഭാര്യ മരിച്ചു, ആര് കരയണുണ്ട്? നായകൻ കരയണ കൂടെ നമ്മളും ടബലൊക്കെ എടുക്കുന്നുണ്ട്, നമ്മളും കരയുന്നു. അതായിട്ടൊരു താതാത്മ്യം, നായകനും ഞാനും ഒന്നായതുപോലെ. എന്തിനു കരയണു? അതാണ് ചേർച്ച. ഒരാവശ്യമില്ല. സീരിയലൊക്കെ കണ്ടിട്ട് ചില അമ്മമാരൊക്കെ കരയാറില്ലേ? എന്നാലും അങ്ങനെ പറ്റുമല്ലോ എന്നൊക്കെ പറഞ്ഞ് കരയും. അത്ഭുതമാണ്. അവനവൻ തന്നെ ദുഃഖാനവധി ഉണ്ട്, അതാലോചിച്ച് കരഞ്ഞാൽ മതി. അതും പോരാഞ്ഞിട്ട് മറ്റുള്ളവരുടെ ദുഃഖം, അതും ഇല്ലാത്ത ദുഃഖം, ഇല്ലാത്ത കഥകൾ, അതും കണ്ട് അങ്ങനെ കരയുക. അതാണ് താതാത്മ്യം. അവർ കരയണതിന് പൈസ കിട്ടുന്നുണ്ട്, നമ്മൾ 10-200 രൂപ കളഞ്ഞിട്ടാണ് അവിടെ പോയിരുന്നത് കരയണത്. അതാണ് അത്ഭുതം. വിഡിത്തത്തിൻ്റെ ഊക്ക്, അല്ലാണ്ട് വേറൊന്നും പറയാനില്ല. ഇതാണ് താതാത്മ്യം. ഇത് തന്നെയാണ് ഇവിടെയും സംഭവിക്കുന്നത്. ടിക്കറ്റ് ഒന്നും എടുത്തിട്ടില്ലെങ്കിലും നമ്മൾ അങ്ങനെ പുറപ്പെട്ടതാ, എന്നിട്ടാണ് നമ്മൾ ജനിക്കേണ്ടി വന്നത്. ഇവിടെ വെച്ചിട്ട് പലതും കാണുന്നു, അതായിട്ട് താതാത്മ്യം. അതല്ലെങ്കിൽ എന്ത് ബന്ധമുള്ളത്? എന്ത് ബന്ധമുള്ളത്? ഭാര്യയും ഭർത്താവും എന്ത് ബന്ധം? ഏതോ ജില്ലയിലുള്ള ഭാര്യ, ഏതോ ജില്ലയിലുള്ള ഭർത്താവ് ഒരുമിച്ചുണ്ടായത് അല്ല. 10-25 വയസ്സ് കഴിഞ്ഞപ്പോൾ ഒന്ന് കണ്ടുമുട്ടി, അതോടുകൂടി വലിയ ബന്ധം. പിന്നെ പോകുമ്പോൾ കരയാണ്. എന്തിനു കരയണു? അത്ഭുതമാണ് ചേർച്ച. അതാണ് സംഘാതം. അപ്പം മനസ്സിലായില്ലേ? എൻ്റെ എൻ്റെ എന്നുള്ള വിചാരം. അതുകൊണ്ടാണ് സംഘാതം, ചേർച്ച. ഇത് പ്രകൃതിയുടെ ധർമ്മമാണ്. ചേതന, ചേതന പറഞ്ഞാൽ ജീവചൈതന്യം, അതിനെയാണ് ചേതന എന്ന് പറയുന്നത്. പിന്നെ ധൃതി. ധൃതി പറഞ്ഞാൽ നമ്മൾ പറയുന്ന ധൃതിയല്ല, തിരക്കുണ്ട്, അതല്ല. ധൃതി എന്ന് പറഞ്ഞാൽ ഇവിടെ അർത്ഥം ഓജസ്സാണ്. ഓജസ്, ഇതാണ് പിന്നെ തേജസ്സായിട്ട് മാറുന്നത്. ഓജസ് എന്ന് പറഞ്ഞാൽ ഈ ഇന്ദ്രിയങ്ങളൊക്കെ പല വഴിക്ക് പോയിട്ട് നമ്മളുടെ ഓജസ്സൊക്കെ നഷ്ടപ്പെടുക. അധികം സംസാരിക്കുമ്പോഴൊക്കെ ഈ കുഴപ്പമുണ്ട്. അധികം സംസാരിച്ച് നമ്മുടെ തേജസ് കുറയും, ഓജസ് പോവുകയാണ്, നഷ്ടപ്പെടുകയാണ്. കാഴ്ചകൾ കണ്ട് ഭ്രമിച്ചാൽ അങ്ങനെയൊക്കെ ഓജസ് നഷ്ടപ്പെടുന്നു. ഈ ഓജസ് പിന്നെ വീണ്ടെടുക്കുന്നത് എപ്പോഴാണ്? ഉറക്കത്തിലാണ്. ഉറങ്ങുമ്പം ഒക്കെ നേരെയായി. അപ്പോൾ ഈ അധികം സംസാരിക്കുന്നവർ കുറച്ച് അധികം നേരം ഉറങ്ങണം എന്നാണ് പറയുക. ഉച്ചയ്ക്കൊക്കെ ഒന്ന് ഊണ കഴിച്ചാലൊക്കെ ഒന്ന് ഉറങ്ങാം, കാരണം കുറച്ച് ക്ഷീണമുള്ള ഏർപ്പാടാണ്, ഓരസ് പോവുകയാണ്. അപ്പം ഈ ഉറക്ക സമയത്ത് ഓരസ്സൊക്കെ വീണ്ടും എടുക്കുകയാണ്. അതിനെയാണ് ഈ ഓരസ് എന്ന് പറയുന്നത്. അതാണ് പ്രകൃതിയുടെ ഒരു ലക്ഷണമാണത്. ഇതെല്ലാം കൂടിയതിനെയാണ് എന്ത് പറയുക? ക്ഷേത്രം എന്ന് പറയുക. മഹാഭൂതാനി അഹങ്കാര ബുദ്ധിഹി അവ്യക്തമേവച ഇന്ദ്രിയാണി ദശൈകം ച പഞ്ച ചേന്ദ്രിയ ഗോചരാഹ ഇച്ഛ ദ്വേഷ സുഖം ദുഃഖം സംഘാത ചേതന ധൃതി ഏതത് ക്ഷേത്രം സമാസേന സവികാരം ഉദാഹൃതം. ഇതിനൊക്കെയാണ് എന്ത് പറയുക? ക്ഷേത്രം എന്ന് പറയുക എന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കണു. ഇത് പറഞ്ഞു കൊടുക്കുന്നതിൻ്റെ മുന്നൊരു ശ്ലോകമുണ്ട്, വളരെ പ്രധാനപ്പെട്ട ശ്ലോകമാണ്. അത് എന്താ വെച്ചാൽ, അർജുനൻ ചോദിക്കുമ്പോൾ നേരെ ഭഗവാൻ എൻ്റെ അഭിപ്രായം എന്ന് പറഞ്ഞിട്ടല്ല ഈ മറുപടി പറയണത്. അവിടെ ഭഗവാൻ പറയണു, ഋഷിഭിർ ബഹുധാ ഗീതം ഛന്ദോഭി വിവിധൈ പൃഥക്. അർജുന, നീ പ്രകൃതി പുരുഷന്മാരെ പറ്റിയൊക്കെ ചോദിച്ചു, അത് ഞാൻ പറഞ്ഞു തരാം എന്ന് പറയുമ്പം അതിൻ്റെ ക്രെഡിറ്റ് ഭഗവാന് വേണ്ട, പേറ്റന്റ്
ഭഗവാന് വേണ്ട ആ രീതിയിലാണ് പറയുന്നത്. ഋഷിഭിഹി ബഹുധാ ഗീതം, ഇതൊരു സമ്പ്രദായം, ശാസ്ത്രങ്ങളൊക്കെ ഇത് കാണാം. ഒരു കാര്യം ചോദിക്കുമ്പം ചോദിച്ചാൽ ഗുരുനാഥൻ ഉത്തരം പറയണത് തൻ്റെ അഭിപ്രായമായിട്ടല്ല, ഋഷിഭിഹി ബഹുധാ ഗീതം, അനവധി ഋഷിമാർ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, അവരെ ബഹുമാനിക്കുക, നമ്മളുടെ ഒരു സംസ്കാരമാണത്. അനവധി ഋഷിമാർ പല ശാസ്ത്രങ്ങളിൽ ഇതേപോലെ പറഞ്ഞിട്ടുണ്ട്, പുരാണങ്ങളിലൊക്കെ ഇങ്ങനെ കാണാം. ഒരു കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ ഉടനെ വേറൊരു സംവാദം അവിടേക്ക് വരികയായി. പണ്ട് ഈ രാജാവ് ഒരു ഋഷിയെ കണ്ടപ്പം ഇതേ ചോദ്യം, അങ്ങിപ്പോൾ എന്നോട് ചോദിച്ച അതേ ചോദ്യം ചോദിച്ചിട്ടുണ്ട്. അന്ന് ആ ഋഷി ആ രാജാവിന് പറഞ്ഞു കൊടുത്ത കാര്യം ഞാൻ ഇപ്പം ഇവിടെ പറയാം. അത് അവരുടെ വിനയത്തെ കാണിക്കുക. നമ്മൾ എവിടുന്നൊക്കെയോ ആരൊക്കെയോ പറഞ്ഞത് കൂട്ടിക്കൊണ്ടുവന്ന് ഇവിടെ എത്തിയിട്ട് ഞാൻ പറയണമെന്നുള്ള മട്ടിലാണ് പറയണത്. അത് അഹങ്കാരം, മറ്റേത് വിനയം. ഇവിടെ ഭഗവാൻ ഇത് പറയേണ്ട ആവശ്യമുണ്ടോ? ഭഗവാന്റെ ശ്വാസമാണ് വേദം. അങ്ങനെയുള്ള ഭഗവാൻ പോലും പറയണത് എന്താ, ഋഷിഭിഹി ബഹുധാ ഗീതം ഛന്ദോഭി വിവിധൈ പൃഥക്, അനവധി ശാസ്ത്രങ്ങളിലും വേദത്തിലൊക്കെ പറഞ്ഞ കാര്യം ഞാൻ ഇവിടെ പറയാം. ഇനി ഉപനിഷത്തുകൾ നോക്കിയാൽ ഇത് തന്നെ കാണാം. ഇതി ശുശ്രുമധീരാണാം, ധീരന്മാരായിട്ടുള്ള ഋഷിമാരിങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ഓരോരോ ഗുരുനാഥന്മാരും തൻ്റെ ശിഷ്യന്മാർക്കായിട്ട് തത്വങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത്. അല്ലാണ്ട് എൻ്റെ അഭിപ്രായം നല്ലേ അല്ല. അതൊക്കെയാണ് അവരുടെ വിനയം, മഹത്വം. അതും കൂടി നമ്മളൊന്ന് ഓർക്കണം ഈ സന്ദർഭത്തിൽ. ഏതായാലും പ്രകൃതിയെപ്പറ്റി വിസ്തരിച്ച് ഭഗവാൻ വർണ്ണിച്ചതിന് ശേഷം, അതിനുശേഷം ഇത് ഈ പ്രകൃതിയെ ഇതേപോലെ അറിയണമെങ്കിൽ വേണ്ട ഗുണങ്ങളുണ്ട്. ജ്ഞാനലക്ഷണം എന്ന് പറയും, ജ്ഞാനം വേണം. ആ ജ്ഞാനിയുടെ ലക്ഷണങ്ങളെ പറ്റി ഇനിയുള്ള കുറച്ച് ശ്ലോകങ്ങളിൽ വർണ്ണിക്കുകയാണ്. ഏതൊക്കെയാണെന്നാണെങ്കിൽ, അമാനിത്വമദംഭിത്വം അഹിംസാക്ഷാന്തിരാർജവം ആചാര്യോപാസനം ശൗചം സ്ഥൈര്യമാത്മവിനിഗ്രഹ ഇന്ദ്രിയാർത്ഥേഷു വൈരാഗ്യം അനഹങ്കാര ഏവച ജന്മമൃത്യുജരാവ്യാധി ദുഃഖദോഷാനുദർശനം അസക്തിരനഭിഷ്വംഗഹ പുത്രദാരഗൃഹാദിഷു നിത്യം ച സമചിത്വത്വം ഇഷ്ടാനിഷ്ടോപപത്തിഷു മയി ചാനന്യയോഗേന ഭക്തിരവ്യഭിചാരിണി വിവിക്തദേശസേവിത്വം അരതിഹി ജനസംസൃതി അധ്യാത്മജ്ഞാനനിത്യത്വം തത്വജ്ഞാനാർത്ഥദർശനം ഏതത് ജ്ഞാനമിതി പ്രോക്തം അജ്ഞാനം യതതോന്യഥ. ഇങ്ങനെ 20 ഗുണങ്ങൾ പറയുക, ജ്ഞാനത്തിൻ്റെ ലക്ഷണം. അതെന്തിനാ പറയണത് ചോദിച്ചാൽ, ഈ ലക്ഷണം നമുക്കുണ്ടോ എന്ന് നോക്കുക. അത്രയേ ഉണ്ടോ? ജ്ഞാനിയാണെങ്കിൽ ഇത്രയും ലക്ഷണം ഉണ്ടായിരിക്കണം. ഇതില്ലെങ്കിൽ ഈ ലക്ഷണങ്ങൾ വേണം. ഇതിൽ പറയാത്ത ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ അത് കുറയ്ക്കണം. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒന്നാമത്തെ ഗുണമായിട്ട് പറയണു അമാനിത്വം. അമാനിത്വം എന്ന് പറഞ്ഞാൽ മാനി എന്ന ഭാവം ഇല്ലായ്മ, ഞാൻ എന്നുള്ള വിചാരം ഇല്ലാണ്ടിരിക്കുക. ഞാൻ ചെയ്യുന്നു, എനിക്ക്, ഞാൻ അവിടെ അല്ലെങ്കിൽ ശരിയാവില്ല, ഞാനില്ലാണ്ട പോയി. പലരും അഭിപ്രായം പറയുന്നത് കേട്ടിട്ടില്ലേ, ഞാൻ ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നില്ല, ഉണ്ടായിരുന്നെങ്കിലോ ഒന്നുകൂടി അപകടമായിരുന്നു, പുത്രയായില്ല. പക്ഷെ എങ്കിലും അങ്ങനെ പറയും. അപ്പം മനസ്സിലാക്കണം, അഹങ്കാരം നല്ലോണം ഉണ്ട്. ഇത് മറ്റുള്ളവനെ അളക്കല്ല വേണ്ടത്. നമ്മളിങ്ങനെ പറയാറുണ്ടോ, ഉണ്ടെങ്കിൽ നിർത്ത, ഇനി മേലാൽ അങ്ങനെ പറയരുത്. ഞാൻ അവിടെ ഇല്ലെങ്കിൽ ഒന്നും കൂടി ഭംഗിയായിട്ട് കാര്യം നടക്കുന്നല്ലാതെ ഞാനുള്ളതുകൊണ്ട് കേമാവുന്നു എന്നുള്ള വിചാരം പാടില്ല. കാരണം വിനയം വേണം. പ്രകൃതിയിലെ സകല ജീവജാലങ്ങളും സസ്യങ്ങളും ഒക്കെ പഠിപ്പിക്കുന്നത് ഇതാണ്. വൃക്ഷം നിൽക്കുന്നത് എവിടെയാ? വെയിലത്താ. വെയിലത്ത് നിന്നും കൊണ്ട് വെയിൽ കൊണ്ടും കൊണ്ട് തൻ്റെ താഴത്തേക്ക് വരുന്നവർക്ക് തണൽ കൊടുക്കുകയാണ്. ആര്? വൃക്ഷം. അത് അഭിമാനിക്കുന്നുണ്ടോ? പറയുന്നുണ്ടോ തണല് കൊടുത്തു, തണല് കൊടുത്തു എന്ന് പറയുന്നുണ്ടോ? ഒന്നുമില്ല. നമ്മളെന്തെങ്കിലും കൊടുത്താലോ കുട്ടിങ്ങി പേരെഴുതി വയ്ക്കും. ചിലർ പറയാറുണ്ട് പേരെഴുതി വയ്ക്കുമെങ്കിൽ തരാം. അതുകൊണ്ട് ഇപ്പം അമ്പലങ്ങളും അങ്ങനെ തുടങ്ങി, പേരെഴുതി വയ്ക്കാൻ. അങ്ങനെ തൂണൊക്കെ കൊടുത്താൽ ആ തൂണിൻ്റെ മുകളിൽ പേരെഴുതി വയ്ക്കും. ഒരു കല്ല് കൊടുത്താൽ കല്ലിൻ്റെ മുകളിൽ പേരെഴുതി വയ്ക്കും. ഇങ്ങനെ പറഞ്ഞ സമയത്ത് ഒരാൾ പറഞ്ഞു, ഞാൻ തരാം, പേരൊന്നും എഴുതി വയ്ക്കരുത്. വലിയ അത്ഭുതമായി സംഘാടകർക്കൊക്കെ. ആയിക്കോട്ടെ, എന്നാ അങ്ങനെ ആയിക്കോട്ടെ, പേരെഴുതി വയ്ക്കുന്നില്ല. എഴുതി വെച്ചു ഒരു ഭക്തൻ എഴുതി ബ്രാക്കറ്റിൽ, പേരില്ല. ബാക്കിയുള്ളതൊക്കെ പേരുണ്ട്, തൂണുകൾക്കൊക്കെ. മൂന്ന് തൂണുകൾക്കും പേരുണ്ട്, ഇയാളുടെ തൂണിന് മാത്രം പേരില്ല. ഒരു ഭക്തൻ എഴുതി വെച്ചു. വലിയ പ്രശ്നമായി. എന്താണെങ്കിൽ എല്ലാ ദിവസവും അദ്ദേഹം ആ തൂണും ചാരി അമ്പലത്തിൽ നിൽക്കും. ആരെങ്കിലും അവിടേക്ക് തൊടാൻ വന്നാൽ പറയും, ഈ തൂണ് ഞാൻ കൊടുത്താട്ടോ,
ഇതിലും ഭേദം എഴുതി വെക്കിയിരുന്നു. ഇതിനെയാണ് അഹങ്കാരം എന്ന് പറയുക. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴും പേര് വേണ്ടെന്ന് പറയണതും ഒരഹങ്കാരം, എനിക്ക് നല്ല വിനയുണ്ട് എന്ന് പറയണതും അഹങ്കാരം. ഇങ്ങനെയൊക്കെ ഒക്കെ അപകടമാകുക. ഇനി അഹങ്കാരത്തിന് പല പല രൂപങ്ങളുണ്ട്, നമുക്ക് മനസ്സിലാവില്ല. എത്ര പറഞ്ഞാലും നമുക്കത് മനസ്സിലാവും. പലതരത്തിലുള്ള അഹങ്കാരം, ശാസ്ത്രങ്ങളൊക്കെ പഠിച്ചാൽ വേണ്ടത് അഹങ്കാരം പോവല, പക്ഷെ ഇത് പഠിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇത് പഠിച്ച ആൾ എന്നുള്ള അഹങ്കാരം, പിന്നെന്താ കാര്യം? ഒന്നല്ലെങ്കിൽ വേറൊരു തരത്തിൽ അങ്ങനെ വരും. അതുകൊണ്ട് വൃക്ഷങ്ങളൊക്കെ പഠിപ്പിക്കുന്നത് അതാണ്. അതുകൊണ്ട് പറയാറുണ്ട്, വൃക്ഷം എത്ര വളർന്നാലും വേരറ്റാൽ വീണു തന്നെ പോവും എന്ന് പറയും. തല എത്ര ഉയർന്നാലും തറയിൽ കാലുറയ്ക്കണം, വൃക്ഷം എത്ര വളർന്നാലും വേരറ്റാൽ വീണു തന്നെ പോവും. ഇതാണ് ആശയം. എന്താ വെച്ചാൽ ഉയരും തോറും കേമത്തം കിട്ടും തോറും എന്തും കൂടെ കൂട്ടണം, വിനയം കൂട്ടണം, ഇല്ലെങ്കിൽ അപകട. കാരണം വേരറ്റു പോവും. വൃക്ഷം മുകളിലേക്ക് വളരും തോറും എന്തും താഴത്തേക്ക് പോകുന്നുണ്ട്, വേര് പോകുന്നുണ്ട്, നമ്മൾ കാണുന്നില്ല എന്നേ ഉള്ളൂ. അതുകൊണ്ട് അതും ആർജിക്കണം, അത് വേണം എന്ന് കാണിക്കുകയാണ്. ഇവിടെ പ്രകൃതിയിലുള്ള സകല ജീവജാലങ്ങൾ അത് തന്നെയാണ് കാണിക്കുന്നത്. പരോപകാരം അത് പഠിപ്പിക്കുകയാണ്. വൃക്ഷങ്ങൾ ആണെങ്കിൽ മാവ് പഴം കൊടുക്കുന്നു ഇല്ലേ, മാങ്ങ കൊടുക്കുന്നുണ്ട്. ഏതെങ്കിലും മാവ് മാങ്ങ കഴിച്ചിട്ടുണ്ടോ? ഇല്ല, കൊടുക്കുന്നെയാണ്. പരോപകാരായ ഫലന്തി വൃക്ഷാഹ, പരോപകാരായ വഹന്തി നദ്യഹ. നദികൾ ഒഴുകുന്നു, അതും പരോപകാരത്തിനായിട്ടാണ്. ജനങ്ങൾ വരട്ടെ, മുങ്ങി കുളിക്കട്ടെ, ധാരാളം കുടിക്കട്ടെ, അവരലക്കട്ടെ അല്ലേ, അവർ സ്വസ്ഥമായിട്ടിരിക്കട്ടെ എന്ന് കരുതി നദി ഒഴുകുന്നു. പക്ഷെ നമ്മൾ അങ്ങോട്ട് ചെയ്യണ കാര്യം മണൽ വാരുക, ആവശ്യമില്ലാത്തതൊക്കെ കൊണ്ടുപോയി ഇടുക, ഇതാണ് നന്ദില്ലാത്ത ഒരു രീതിയാണ് നമ്മൾ ചെയ്യണത്. ഇനി പശുവാണെങ്കിലോ ദുഹന്തി ഗാവഹ. പശു തൻ്റെ കുട്ടിക്ക് മാത്രമല്ല പാല് കൊടുക്കുന്നത്, നമ്മൾ ചായ കുടിക്കണില്ലേ, പശുവിൻ്റെ പാലല്ലേ. ഇപ്പം തോന്നുന്നല്ല, വേറെ പല പൊടിയുണ്ട്. എന്നാലും പശു പാല് തരുന്നു, എല്ലാവർക്കും കൊടുക്കുകയാണ്. അതും പരോപകാരമാണ് പഠിപ്പിക്കുന്നത്. ഇതുകൊണ്ടൊക്കെ നമ്മൾ പഠിക്കേണ്ടത് എന്താ ചോദിച്ചാൽ, പരോപകാരം ചെയ്യുക, അത് പറയാണ്ടിരിക്കുക. ഇത് പറഞ്ഞു വെച്ച കാര്യമില്ല. ഈ പറയലാണ് അഹങ്കാരം. അതാണ് ഇവിടെ അഭിമാനം എന്ന് പറഞ്ഞത്. അമാനിത്വം, മാനിയാന്നുള്ള ഭാവം വേണ്ട, അത് പാടില്ല. അത് കഴിഞ്ഞാലോ അദംഭിത്വം, ദമ്പമില്ലായ്മ, കേമത്തം പറച്ചിൽ, അതാണ് ദമ്പം. കേമത്തൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക, പറയാണ്ടിരിക്കാൻ സാധിക്കില്ല, അത് പറയരുത്. ചോദിച്ചാലേ പറയാവൂ, അതല്ലാണ്ട് നമ്മൾ എന്ത് ചെയ്യരുത്? പറയരുത്. നമുക്കറിയണ വിഷയത്തെക്കുറിച്ച് ഇവിടെ ചർച്ച നടക്കുന്നുണ്ടെങ്കിലും ഒരക്ഷരമുണ്ടരുത്. നമ്മളോട് വന്ന് ചോദിച്ചു അങ്ങയുടെ അഭിപ്രായം എന്താ, അപ്പം പറയാം. അതല്ലാണ്ട് റോഡിൽ നടക്കുന്ന പരിപാടിക്കൊക്കെ പോയിട്ട് അഭിപ്രായം പറഞ്ഞാൽ അപകട. അതിൻ്റെ അർത്ഥം ദമ്പം ഉണ്ടെന്നാണ്, പാടില്ല. അഭിപ്രായം ചോദിച്ചാൽ മാത്രം പറയും. രമണ മഹർഷിയൊക്കെ അങ്ങനെ ഇരുന്നു കേട്ടിട്ടുണ്ട്. അറിയണ വിഷയത്തെക്കുറിച്ചാണെങ്കിലും ഒരക്ഷരമുണ്ടില്ല. അവിടെ നിന്നൊക്കെ കഴിഞ്ഞ് അദ്ദേഹത്തിനോട് വന്ന് അഭിപ്രായം ചോദിച്ചാൽ മാത്രം അഭിപ്രായം പറയുക. അത് വലിയൊരു ജ്ഞാനത്തിൻ്റെ, ജ്ഞാനിയുടെ ലക്ഷണമാണ്. അപ്പം അത് നമ്മുടെ ഉള്ളിൽ കൊണ്ടുവരിക, അതാണ് അദംഭിത്വം. അത് കഴിഞ്ഞാൽ അഹിംസ. അഹിംസ പറഞ്ഞാൽ ഹിംസയുടെ അഭാവം എന്നാ പറയുക. ശരിക്കും പറഞ്ഞാൽ അങ്ങനെയല്ല പറയേണ്ടത്, സ്നേഹത്തിൻ്റെ പ്രഭാവം എന്ന് പറയണം. ഒരു ജന്തുക്കളെയും ജീവജാലങ്ങളെയും ഉപദ്രവിക്കാണ്ടിരിക്കുക, അതല്ല, എല്ലാത്തിനെയും സ്നേഹിക്കുക, അതാണ്. എല്ലാത്തിനെയും സ്നേഹിക്കുക, എല്ലാത്തിലും എന്നെ കാണുക. എന്നോടൊരാൾ ഇങ്ങനെ ചെയ്താൽ എനിക്ക് അത്ര കണ്ട് വിഷമം ഉണ്ടാവും, ആ കാര്യം ഞാൻ ചെയ്യാണ്ടിരിക്കുക. അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവയപരന്നു സുഖത്തിനായി വരേണം പറയും നാരായണ ഗുരുദേവൻ. പറയും ധർമ്മത്തെ പറ്റി വളരെ സ്പഷ്ടമായിട്ട്. പല ആചാര്യന്മാരും ധർമ്മത്തെ പറ്റി പറയാൻ പറ്റില്ല, വിഷമമാണെന്നൊക്കെ പറഞ്ഞിരിക്കുമ്പം അദ്ദേഹം രണ്ടു വരി പറയും, അത്രയേ ഉള്ളൂ, വലിയ വിഷമമൊന്നുമില്ല. അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ, ഞാൻ എൻ്റെ സുഖത്തിനായിട്ട് ചെയ്യണത് ഒന്ന് ശ്രദ്ധിക്കുക, മറ്റുള്ളവന് ഇത് ഉപദ്രവമുണ്ടോ? ഉണ്ടെങ്കിൽ ചെയ്യരുത്, ഇല്ല വെച്ചാലോ ചെയ്യാം. ഇതാണ് ആത്മനോ മോക്ഷാർത്ഥം ജഗത് ഹിതായ ച, തനിക്ക് കേമ തനിക്ക് സന്തോഷം ഉണ്ടാവാനും ലോകത്തിനും സന്തോഷം, അങ്ങനെയുള്ള കർമ്മേ ചെയ്യാവൂ. ഇത് മനസ്സിലാക്കാൻ വലിയ ബുദ്ധി ശാസ്ത്രം പഠിക്കണോ? ഒന്നും വേണ്ട, അതിലൊന്നും ആവശ്യമില്ല. അതുകൊണ്ട് വേണം അഹിംസ. അഹിംസ പറഞ്ഞാൽ എല്ലാത്തിനെയും സ്നേഹിക്കുക, ജീവജാലങ്ങളെയൊക്കെ സ്നേഹിക്കുക. അതൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ നമ്മളെക്കാളും മുന്നേ ഈ ലോകത്ത് വന്നവർ. നമ്മൾ ഈ അടുത്ത് കയറി കൂടിയിട്ടേ ഉള്ളൂ. എന്നിട്ട് നമ്മുടെ ധാരണ എന്താ? തനിക്ക് സുഖിക്കാനാണ് മുഴുവൻ എന്നുള്ള വിചാരമാണ്. പ്രകൃതിയിലെ മറ്റൊരു ജീവജാലങ്ങളും പ്രകൃതിക്ക് ഭീഷണിയല്ല, മനുഷ്യൻ മാത്ര അപകടം കാണിക്കുന്നത്. അതാണ് വ്യത്യാസം. നമ്മൾ വീട് കെട്ടി, അത് മതിൽ വെച്ചു, ഗേറ്റ് വെച്ചു, ഇനി ആരും ഇവിടെ കയറരുത്, എനിക്ക് മാത്രം. പക്ഷെ നായ, പട്ടി, അല്ലെങ്കിൽ പൂച്ച, എലി, എത്ര എത്ര ജീവജാലങ്ങളുണ്ട്, അവർക്കറിയോ നമ്മളെ വീടാണ്? അവരവരുടെ വീടായിട്ടാണ് കണക്കാക്കുന്നത്. നമ്മൾ ടാക്സ് കൊടുക്കണമെന്ന് അവർക്ക് ഇഷ്ടമില്ല.
ശരിക്കു പറഞ്ഞാൽ ഇത് ലോകത്തിൻ്റെയാണ്, ഈ ലോകം അവർക്കും അവകാശപ്പെട്ടതാണ്, നമ്മൾ മാത്രമല്ല ഇതിൻ്റെ അവകാശികൾ. പക്ഷെ മനുഷ്യൻ്റെ വിചാരം അങ്ങനെയാണ്, തൻ്റേത് തൻ്റേത്, ഈ വിചാരം പാടില്ല. ഇതാണ് അഹിംസ പറഞ്ഞാൽ. അതിനാണ് നമ്മൾ വിചാരിക്കുന്നത് പോലെ കൃഷ്ണൻ്റെ അഹിംസയും ബുദ്ധൻ്റെ അഹിംസയും വ്യത്യാസമുണ്ട്. എന്താ വ്യത്യാസം വെച്ചാൽ, ബുദ്ധൻ്റെ അഹിംസ പ്രാവർത്തികമാക്കാൻ പ്രയാസമാണ്. ഒരു ജീവജാലത്തിനെയും ഉപദ്രവിക്കാണ്ട് കഴിച്ചു കൂട്ടാൻ പറ്റുമോ? അങ്ങനെ വെച്ചാൽ നല്ല ഞെരുക്കുണ്ട്, എന്നാലും സാധിക്കില്ല. നമ്മൾ വർത്തമാനം പറയുമ്പോൾ പല കീട അണുക്കളും ഇല്ലേണ്ടിയുണ്ട്. ഒരു വെള്ളം തിളപ്പിക്കുമ്പോൾ, ഇപ്പം ചായ കുടിച്ചില്ലേ, എത്ര പേര് കുടിച്ചു, എത്ര ജന്തുക്കളെ കൊന്നിട്ടാണ് ചായ ഉണ്ടാക്കിയത്, അതിൻ്റെ പാപം പലർക്കും കിട്ടിയില്ലേ എന്ന് കരുതി ചായ കുടിക്കാണ്ടിരിക്കാൻ പറ്റുമോ? ഇല്ല, കുടിക്കേണ്ടി വരും. സംസാരിക്കുമ്പം പല പ്രശ്നങ്ങളും വരും. നടക്കുന്ന സമയത്ത് ചെറിയ ചെറിയ ജീവജാലങ്ങളൊക്കെ പോകുന്നുണ്ടാവും, കണ്ടു എന്ന് വരില്ല, എത്ര പാപം ചെയ്യുന്നുണ്ട്. അങ്ങനെ കഴിച്ചുകൂട്ടാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് ഇടക്കാലത്ത് ആയുർവേദത്തിൽ പണ്ടൊക്കെ എന്തുണ്ടായിരുന്നു, ഓപ്പറേഷൻ ഉണ്ടായിരുന്നു, സർജറി ഉണ്ടായിരുന്നു. ചരക ശുശ്രുതൻ്റെ ഒക്കെ കാലത്ത് സർജറി ഉണ്ടായിരുന്നു, പിന്നീട് ഇല്ലേണ്ടിയായി. ആര് വന്നതോടുകൂടി? ബൗദ്ധമതം അങ്ങോട്ട് ധാരാളം വളർന്നപ്പം ഈ സർജറി ഒഴിവാക്കി. പിന്നീടിപ്പം വീണ്ടും വന്നു, അല്ല ഇടക്കാലത്ത് ഉണ്ടായിരുന്നില്ല. എന്താ കാരണം വെച്ചാൽ, കീറി മുറിക്കുമ്പോൾ അപകടമല്ലേ, ഒരാളെ ദ്രോഹിക്കല്ലേ, ദ്രോഹിക്കുകയാണെന്ന് കരുതി നന്മയ്ക്ക് വേണ്ടിയിട്ടല്ലേ അത്. ഡോക്ടർ കീറുന്നത് എന്തിനാ? കള്ളം കുത്തണത് ഉപദ്രവിക്കാൻ. ഡോക്ടർ ഉപദ്രവിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? നേരെയാവാനാണ്. അത് വേണ്ട പറഞ്ഞാൽ പറ്റുമോ? ഇല്ല. അതാണ് ബുദ്ധൻ്റെ അഹിംസയും കൃഷ്ണൻ്റെ അഹിംസയും തമ്മിലുള്ള വ്യത്യാസം. കൃഷ്ണൻ്റെ അഹിംസ പറഞ്ഞാൽ ഞാനെന്നും എൻ്റേതെന്നുള്ള വിചാരം ഇല്ലേണ്ടി വെക്കുക, ഇതാണ് അഹിംസ. കുഴപ്പമില്ല, നമുക്കതല്ല, ഞാനെന്നും എൻ്റേതെന്നുള്ള വിചാരമുണ്ട്. നമ്മൾ ജഡ്ജി ആയിട്ടിരിക്കുമ്പം തൻ്റെ മകൻ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ മുന്നിൽ വന്നാൽ എന്ത് ചെയ്യണം? നമ്മളെന്ത് ചെയ്യും? എൻ്റെ മകനല്ലേ, പാടില്ല, അവിടെ ശിക്ഷ വിധിക്കുക. ഞാനെന്നും എൻ്റേതൊന്നുമുള്ള വിചാരമില്ലാണ്ട്, ഈ വിചാരം ഉണ്ടാകുമ്പോഴാണ് അധർമ്മം നടക്കുന്നതൊക്കെ. ഒരു നിയമം ഒരു ധർമ്മം ഉണ്ടെങ്കിൽ അതിൻ്റെ ഇടയ്ക്ക് എൻ്റേതെന്ന് വന്നാൽ എന്ത് ചെയ്യും? എല്ലാവരും വരിയിട്ട് വരുമ്പം എൻ്റെ ആളെ കണ്ടു, ആ അങ്ങോട്ട് വരൂ, വരിയിൽ നിൽക്കണ്ട, ഇവിടുന്ന് വേറെ തരാം. ആ ധർമ്മം എന്താ കാരണം? എൻ്റെ കൂട്ടുകാരനാണ്, എൻ്റെ ആളാണ്, എൻ്റെ ബന്ധുവാണ്. എൻ്റെ എന്നുള്ള വിചാരം എവിടെ വരണോ അതോടുകൂടി കഴിഞ്ഞു, ഒരു വ്യവസ്ഥ അവിടെ ഇല്ലേണ്ടിയ വേണം. ഇതിനെയാണ് അഹിംസ എന്ന് ഗീതയിൽ പറയുക. ഏതായാലും അഹിംസ അത് വേണം, ക്ഷാന്തി, ക്ഷാന്തി പറഞ്ഞാൽ ക്ഷമ, അതൊക്കെയാണ് ഭൂമി പഠിപ്പിക്കുന്നത്. എന്ത് ചെയ്താലും ക്ഷമിക്കുക, ഇത് മനുഷ്യന് മാത്രമേ ഉള്ളൂ ഈ ഗുണം, അത് വേണം ക്ഷമിക്കൽ. അതിനുശേഷം പിന്നെ പറയുന്നു ആർജവം, ഋജുത ആണ് ആർജവം എന്ന് പറഞ്ഞാൽ നേരെ വാ, നേരെ പോ, ആ ബുദ്ധി സ്ട്രെയിറ്റ് ഫോർവേഡ് എന്നൊക്കെ പറയും. തന്നെ ഒരു കാപട്യവും ഇല്ല. നമ്മളങ്ങനെയല്ല, പലപ്പോഴും മനുഷ്യൻ ചിരിക്കും ഉള്ളിലോ ശരിയാക്കി തരാ, ഈ ഭാവവും പുറമേക്ക് നല്ല ചിരിയും പാസാക്കും, അത് പാടില്ല. ഉള്ളിലുള്ളത് പുറമേക്കും, അത്രയേ ഉള്ളൂ. അതിലൊരു കാപട്യമില്ല, ഒരു മറവില്ല. അങ്ങനെ ആകുമ്പോൾ എത്ര സുഖമുണ്ട്, സമാധാനത്തോടു കൂടി ഇരിക്കുക. മറ്റൊന്ന് സമാധാനമേ ഇല്ല, ഒക്കെ ശരിയാക്കി തരാന്ന് പറയുകയും ചെയ്യും, ഉള്ളിലോ ശരിയാക്കൊന്നുമില്ല എന്നുള്ള മട്ടിലാണ്. അങ്ങനെയുള്ളത് ഒഴിവാക്കുക. ശരിയാക്കാൻ പറ്റാത്ത കാര്യം വെച്ചാൽ പറ്റില്ല പറയുക. നമ്മളെന്താ പറയുക വെച്ചാൽ, എങ്ങനെയപ്പോൾ ഒരാളെ മുഖത്ത് നോക്കി പറ്റില്ല എന്ന് പറയുക, എന്നിട്ടോ പാവം അദ്ദേഹം പ്രതീക്ഷിച്ചിരിക്കും ഇപ്പോൾ ശരിയാക്കും, ഇപ്പോൾ ശരിയാക്കുന്നു. പറ്റില്ലെങ്കിൽ പറ്റില്ല പറയുക, അത്രല്ലേ വേണ്ടു. ഇതാണ് നേരെ വാ, നേരെ പോകുന്നുള്ള ബുദ്ധി. ഇത് ജ്ഞാനിയുടെ ലക്ഷണമാണ്. ജ്ഞാനികൾ ഒരിക്കലും എന്ത് ചെയ്യില്ല, പറഞ്ഞ് പറ്റിക്കില്ല. പറ്റാത്ത കാര്യം വെച്ചാൽ പറ്റില്ല പറയും, പറ്റുന്നതാണെങ്കിൽ പറ്റുമെന്ന് പറയും. ഈ ഒരു സ്വഭാവം നമുക്കുണ്ടാവണം, അതാണ് ആർജവം. ആചാര്യോപാസനം, ആചാര്യനെ ഉപാസിക്കുക, നല്ലൊരു ഗുരുനാഥനെ കണ്ട് കീഴടങ്ങുക, അതാണ് ഈഗോ നഷ്ടപ്പെടും, അതാണ് ശിഷ്യനായുള്ള ഗുണം. ഇന്നിപ്പോൾ ആർക്കും ശിഷ്യന്മാരാവാൻ വയ്യ, എല്ലാവർക്കും ഗുരുനാഥന്മാരാവാനേ പറ്റൂ, കാരണം കുറച്ച് മെനക്കെടുണ്ട് ശിഷ്യനാവാൻ. അഹങ്കാരം ചോർന്നു പോവുകയാണ് ശിഷ്യനാവുന്നതിലൂടെ ചെയ്യുന്നത്. ചിദാനന്ദപുരി സ്വാമി ഒരു കഥ പറയുമ്പോൾ, അദ്ദേഹം നാളെ ഇവിടെ വരാനിരിക്കുന്നുണ്ട്. പണ്ട് അദ്ദേഹത്തിൻ്റെ ആശ്രമത്തിൽ ഒരാൾ വന്നു, എന്നിട്ട് പറഞ്ഞു ശിഷ്യനാവണം എന്ന് ആഗ്രഹം പറഞ്ഞു. അദ്ദേഹം പറഞ്ഞ കഥയാണ്. അപ്പം ഗുരുനാഥൻ്റെ അടുത്ത് പോയിട്ട് പറഞ്ഞു, ഒരു ശിഷ്യൻ, എനിക്ക് ശിഷ്യനാവണം. അപ്പം ഗുരുനാഥൻ പറഞ്ഞു, ആ ശിഷ്യനാവണതൊക്കെ തിരക്കടില്ല, ചില കണ്ടീഷൻസ് ഉണ്ട്. എന്തൊക്കെയാണെന്നാണെങ്കിൽ, നേരത്തെ എണീക്കണം, എട്ടേകാലിന് എണീറ്റാൽ പോരാ, രാവിലെ ഒരു മൂന്ന് മൂന്നേകാലാകുമ്പോൾ എണീക്കേണ്ടി വരും. ഗുരുനാഥൻ എണീക്കുന്നതിൻ്റെ മുന്നേ എണീക്കണം, എണീറ്റ് കുളി തേവാരങ്ങളൊക്കെ കഴിഞ്ഞാൽ ഗുരുനാഥനെ വന്ന് വന്ദിക്കണം. ഗുരുനാഥൻ്റെ ഒപ്പം നടക്കരുത്, പിന്നിലേ നടക്കാവൂ. ഗുരുനാഥൻ കഴിച്ചതിന് ശേഷമേ കഴിക്കാവൂ. അവസാനം എന്നാൽ വല്ലാതെ ദൂരത്ത് നടക്കും ചെയ്യരുത്, വിളിച്ചാൽ വിളി കേൾക്കണം, അത്രയ്ക്ക് ദൂരത്തെ പോവാവൂ.
ഒക്കെ കഴിഞ്ഞാൽ ഗുരുനാഥനെ വന്ന് നമസ്കരിക്കണം. ഗുരുനാഥൻ ഉറങ്ങിയതിന് ശേഷമേ ഉറങ്ങാവൂ. പിന്നെ ഭക്ഷണം ഒന്നും അധികം കഴിക്കരുത്. അങ്ങനെ കുറേ കാര്യങ്ങൾ അങ്ങോട്ട് പറഞ്ഞു. ഇതൊക്കെ കേട്ടപ്പോൾ ശിഷ്യൻ പറഞ്ഞു, എന്നാൽ ഞാൻ ഗുരുനാഥനാവാം, അങ്ങ് ശിഷ്യനായിക്കോളൂ. അത് പറ്റുമോ? ഇതുപോലെയാണ്. കാരണം കുറച്ച് മെനക്കെട്ടുണ്ട്, ഇതൊന്നും വൈ മറ്റത് എളുപ്പമുണ്ട്, പ്രസംഗിക്കാൻ നല്ല സുഖമല്ലേ. ഇവിടെ അങ്ങനെ പറയുക, എളുപ്പമുണ്ട്, വലിയ അധ്വാനമൊന്നും പ്രശ്നമൊന്നുമില്ല, ഒന്നും നമുക്കൊന്നും നഷ്ടപ്പെടാനുമില്ല. പറയല്ലേ വേണ്ടു, എല്ലാവരും മൂന്നരയ്ക്ക് നീക്കാൻ ഇട്ടുവോ എന്ന് പറയാം. നമ്മൾ എട്ടേകാലം എണീക്കും ചെയ്യണത്, അങ്ങനെയായ കാര്യമില്ല. ആചാര്യോപാസനം, നല്ലൊരു ആചാര്യനെ പോയി കണ്ട് ശാസ്ത്രങ്ങളൊക്കെ പഠിക്കുക, അയാളുടെ മുന്നിൽ കീഴടങ്ങുക, അങ്ങനെ ഇരിക്കുക. പണ്ട് കാലത്തൊക്കെ കാണാം, ഉപനിഷത്തുകളിലൊക്കെ കാണും, പണ്ടൊരു ശിഷ്യൻ. ഇന്നിപ്പം ഗുരുനാഥന്മാർ ശിഷ്യന്മാരെ പേടിച്ചും കൊണ്ടുള്ള കാല, വഴി എടുക്കാൻ പറ്റില്ല, നോക്കാൻ പറ്റില്ല, മിണ്ടാൻ പറ്റില്ല. പണ്ട് കാലത്ത് അങ്ങനെയൊന്നുമല്ല. പണ്ടൊരു ശിഷ്യൻ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഗുരുനാഥനോട് പറഞ്ഞു, ഗുരു നോക്കൂ, ഈ കൂട്ടാനിൽ കറിയിൽ കയ്പ്പുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഗുരുനാഥൻ പറഞ്ഞു, എണീറ്റോളൂ, എൻ്റെ പഠിപ്പ് കഴിഞ്ഞു, പൊയ്ക്കോളൂന്നും പറഞ്ഞു. അപ്പം കൂടെയുള്ള ശിഷ്യൻ ചോദിച്ചു, മനസ്സിലായില്ലേ ഗുരുനാഥ, എന്താ അങ്ങ് അങ്ങനെ പറഞ്ഞത് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, 12 കൊല്ലമായിട്ട് ഈ കൂട്ടാൻ തന്നെയാണ് കൊടുക്കുന്നത്, ഇന്ന് വരെ അവന് കയ്പ്പ് തോന്നിയില്ല, ഇന്നിപ്പോൾ കയ്പ്പ് തോന്നി. എന്താ കാരണം? പഠിത്തത്തിലുള്ള ശ്രദ്ധ കുറഞ്ഞു, ഭക്ഷണകാര്യത്തിലേക്ക് ശ്രദ്ധ വരുന്നുണ്ട്. അങ്ങനെയുള്ളവൻ ഇനി ഇവിടെ പഠിക്കണ്ട. ഇതാണ്, ഇതുവരെയും കൊടുത്തതാണെങ്കിലും അന്നൊക്കെ ആ ശ്രദ്ധ ഉണ്ടായിരുന്നു, പഠിക്കണം എന്നുള്ള വിചാരം മാത്രമാണ്. പക്ഷെ ഇടക്കാലത്ത് എന്ത് വന്നു, വിഷയങ്ങളോടൊക്കെ ഒരു താല്പര്യം വന്നു തുടങ്ങിയാൽ അത് പോവും. അതുകൊണ്ടാണ് പണ്ട് ഗുരുകുല വിദ്യാഭ്യാസത്തിലൊക്കെ അവിടെ ഇരുന്ന് പഠിക്കും, മുടിയൊക്കെ നീട്ടി പ്രാകൃതനായും കൊണ്ടൊക്കെ ഇരിക്കുക. കാരണം വേറെ വിഷയങ്ങളിൽ ശ്രദ്ധ ഇല്ല, പഠിക്കണ കാലത്ത് പഠിക്കുക മാത്രം. ഇന്നിപ്പോൾ അതല്ല, പഠിക്കുമ്പോൾ തന്നെ എല്ലാം കൂടിയാണ്, അതും പഠിക്കുന്നുണ്ട്, വേറെ പലതും ചെയ്യുന്നുണ്ട്, അത് പറ്റില്ല. അങ്ങനെയാകുമ്പോൾ നേരെയാവില്ല. വിദ്യാർത്ഥി ചെയ്ത് സുഖം ത്യജേത് എന്ന് പറയും. വിദ്യാർത്ഥിയാണെങ്കിൽ സുഖത്തെ ഒഴിവാക്കണം. സുഖാർത്ഥി ചെയ്ത് വിദ്യാം ത്യജേത്, സുഖമാണോ ആഗ്രഹിക്കണം എന്നാൽ വിദ്യ ഒഴിവാക്കിക്കോളൂ, അത് നന്നാവുക എന്നാണ് ഉപനിഷത്തൊക്കെ പറയുക. അതുകൊണ്ട് ആചാര്യോപാസനം, നല്ലൊരു ഗുരുനാഥനെ പോയി ഉപാസിക്കണം, ശാസ്ത്രങ്ങൾ വിസ്തരിച്ച് ശ്രവിച്ച് അത് മനസ്സിലാക്കണം. അത് ധരിക്കുമ്പോൾ തന്നെ പല പല ഗുണങ്ങളും വരും. അറിവ് സമ്പാദിക്കാം, വ്യവഹരിക്കേണ്ടത് എങ്ങനെയാണ് മനസ്സിലാവും. വെറും അറിവ് കിട്ടുക മാത്രമല്ല, ഒരാളെ കാണുമ്പോൾ എങ്ങനെയാണ് മിണ്ടേണ്ടത്, എങ്ങനെയാണ് പെരുമാറേണ്ടത്. ഇന്ന് നമ്മുടെ നാട്ടിൽ കുട്ടികൾക്ക് അറിയാത്ത കാര്യം അതാ, പറയുമ്പം എം എ എം ഫിൽ പി എച്ച് ഡി ഒക്കെ ഉണ്ട്, എന്നാൽ പെരുമാറാൻ നിശ്ചയമില്ല, പിന്നെ എന്തുണ്ടായിട്ട് എന്താ കാര്യം. എങ്ങനെയാണ് വ്യവഹരിക്കേണ്ടത് അതൊക്കെ പഠിക്കാൻ സാധിക്കും. അതിനൊക്കെയാണ് ആചാര്യോപാസനം, ശാസ്ത്ര പഠനങ്ങളൊക്കെ. അതുകൊണ്ട് ആചാര്യോപാസനം അത് ജ്ഞാനത്തിൻ്റെ ലക്ഷണമാണ്. ശൗചം അറിയാം, ശുചിത്വം ഗീതയിൽ തന്നെ വിസ്തരിച്ച് പറയുന്നുണ്ട്, ശുചിത്വത്തെ പറ്റി. വൃത്തി വേണം, അത് ജ്ഞാനത്തിൻ്റെ ലക്ഷണമാണ്. ശുദ്ധം, അതാണ് വൃത്തി. മനഃശൗചം, കുലശൗചം, കർമ്മശൗചം ഒക്കെ പറയും. വാക്ക് ശുദ്ധമാവണം, മനസ്സ് ശുദ്ധമാവണം, പ്രവൃത്തി ശുദ്ധമാവണം. അതൊക്കെ വിസ്തരിച്ച് പറയേണ്ടതാണ്, അവിടേക്കൊന്നും കിടക്കണില്ല. ഇതിൻ്റെയൊക്കെ മൂലം നമ്മളുടെ മനസ്സാണ്. മനസ്സിലെന്തുണ്ടോ അതാണ് വാക്കായിട്ട് വരുന്നത്, വാക്കെന്താണോ അതാണ് പ്രവർത്തിക്കുക. ഈ പ്രവർത്തിക്കുന്നതാണ് നമ്മളുടെ സ്വഭാവമായിട്ട് മാറുക. അതുകൊണ്ട് എപ്പോഴും ശ്രദ്ധിക്കണം, മനസ്സിലെന്ത് വെക്കണം, നല്ല വിചാരേ വെക്കാവൂ. ചിലർ ചോദിക്കുക, നല്ലത് വിചാരിച്ചില്ലെങ്കിലും നല്ലത് പറഞ്ഞാൽ പോരെ? പറ്റില്ല, വിചാരമാണ് പിന്നീട് വാക്കാവണത്. അതുകൊണ്ടാണ് നമ്മളുടെ ഋഷീശ്വരന്മാരൊക്കെ പറഞ്ഞത് എന്ത്, ഭൂർഭുവ സുവത്തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോനഃ പ്രചോദയാത്. ധിയോ യോനഃ പ്രചോദയാത്, എൻ്റെ ബുദ്ധിയെ പ്രചോദിപ്പിക്കണേ, എൻ്റെ മനസ്സിൽ നല്ല ചിന്തകൾ ഉണ്ടാവണേ, മതി, അത്രയേ വേണ്ടു. മുഖ്യം അതാ, നല്ല ചിന്തകൾ ഉണ്ടെങ്കിൽ നല്ലത് പറയും, നല്ലത് പറഞ്ഞാൽ നല്ലത് ചെയ്യും, നല്ലത് ചെയ്താൽ നല്ല പ്രവൃത്തി, അതിന് നല്ല ഫലം. സ്വസ്ഥത ഉണ്ടാവാൻ ഇത്രയേ വേണ്ടു. ചീത്ത ചിന്തകൾ ഉള്ളിൽ ഉണ്ടായിക്കോട്ടെ, അത് പുറത്താക്കൊന്നും വേണ്ട, നല്ല ചിന്തകൾ നിറച്ചാൽ മതി. അതിലങ്ങനെ നല്ല ചിന്തകൾ നിറച്ചു കഴിഞ്ഞാൽ ചീത്ത ചിന്തകൾ താനേ പോകും. അമൃതാനന്ദമയി ദേവി പറയാറുണ്ട് ഒരു കഥ, എന്നുവെച്ചാൽ ഇതന്നെ ഈ ഒരു സിദ്ധാന്തം, ഈ ഒരു ദൃഷ്ടാന്തം പറയുക. ഇപ്പോൾ കലക്ക് വെള്ളം ഉണ്ടെന്ന് വിചാരിക്കുക, ഒരു പാത്രത്തിൽ കലക്ക് വെള്ളം ഉണ്ടെന്ന് വിചാരിക്കുക, അത് മുക്കിയൊഴിക്കൊന്നും വേണ്ട, അതവിടെ നോട്ടെ. അതിലേക്ക് തുടരെ തുടരെ എന്ത് കൊടുത്താൽ മതി, നല്ല ശുദ്ധജലം അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ കുറേ കഴിഞ്ഞ് എന്ത് പോയിക്കോളും, അഴുക്ക് പോയിക്കോളും. ഇതുപോലെ ഈ മനസ്സെടുത്ത് കഴുകി കളയാനൊന്നും പറ്റില്ല നമുക്ക്, മനസ്സുദ്ധാവോ? ഇല്ല, അതൊന്നും സാധിക്കില്ല. സാധിക്കണ കാര്യം എന്ന് പറഞ്ഞാൽ നല്ലത് മാത്രം കേൾക്കുക, സജ്ജനങ്ങളെ മാത്രം കാണുക, നല്ല വിഷയങ്ങൾ മാത്രം ശ്രദ്ധിക്കുക. പലപ്പോഴും ലോകത്ത് ചീത്ത വിഷയ കൂടുതലും, അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ വല്ല സത്സംഗങ്ങളും ഉണ്ടെങ്കിൽ അപൂർവമായിട്ട്. അതന്നെ നമ്മൾ ഇവിടുന്ന് കേട്ടു, ഇവിടുന്ന് പൊടിനെട്ടി പോയി, അവിടത്തെ മറ്റേ ടി വി ഓണാക്കുമ്പം വീണ്ടും പഴയ തന്നെ വന്നു, ഈ ചിന്തകളൊക്കെ ഒഴിവാക്കും. അല്ലെങ്കിൽ ഇപ്പം ഇതൊന്നും അത് പോയി, ഇവിടെ ഇരിക്കുമ്പോൾ അങ്ങനെ വലിയ
ജ്ഞാനഭിക്ഷുക്കളൊക്കെ ആവും. അത് കഴിഞ്ഞ് അവിടെ എത്തിക്കഴിഞ്ഞാൽ അത് പോവുകയാണ്. കാരണം അതാണ് കൂടുതലും അതിനുള്ള വഴിയും കൂടി പറയുകയാണ്. അതും കുറയ്ക്കണം എന്ന് പറയും. പിന്നെ സ്ഥൈര്യം, സ്ഥിരത വേണം, നിഷ്ഠ വേണം. നാളെ അങ്ങോട്ട് മൂന്നേകാലിന് എണീക്കുക, മറ്റന്നാൾ പോകരുത്, അതങ്ങനെ തുടരണം. ഗീത നാളെ മുതൽ പഠിക്കാൻ തീരുമാനിച്ചു. തിരക്കടൊന്നുമില്ല, നല്ല വിഷയമൊക്കെ കേട്ടോ, അത് പഠിക്കണം. നാളെ പഠിച്ചു, മറ്റന്നാൾ പഠിച്ചു, പിന്നെ നമ്മൾ വിചാരിക്കും അല്ലെങ്കിൽ ഗീത പഠിച്ചവരപ്പ ലോകത്തൊക്കെ, ഇത് പഠിച്ചില്ലെങ്കിൽ ഇപ്പം എന്താ. ഇങ്ങനെ അതിനു വേണ്ടി പല ന്യായങ്ങൾ നമ്മൾ കൊണ്ടുവരും. ഗീത പഠിച്ചില്ലെങ്കിൽ ആകാശം ഇടിഞ്ഞു പോവുമോ, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചോദിച്ച് അതിന് പല ന്യായങ്ങളും കണ്ട്. ഇത് മനസ്സിൻ്റെ ഒരു സ്വഭാവമാണ്. മനസ്സെപ്പോഴും ഒരു ചതിയനായിട്ടുള്ള കൂട്ടുകാരനാണ്, നല്ല ആളല്ല. അതെപ്പോഴും നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് സ്ഥിരത വേണം, നിഷ്ഠ വേണം. അത് ജ്ഞാനത്തിൻ്റെ ലക്ഷണമാണ്. ആത്മവിനിഗ്രഹ, ആത്മനിയന്ത്രണം, സംയമനം വേണം. എൻ്റെ അറിവോടുകൂടി എൻ്റെ ശരീരത്തിലൊരു ചലനം ഉണ്ടാവാമോ? ഇത് പലപ്പോഴും അങ്ങനെയല്ല. പല ചലനം ഉണ്ടായി കുറെ കഴിയുമ്പോൾ നമ്മൾ അറിയണുള്ളൂ, അത് പാടില്ല. എൻ്റെ മനസ്സ് എൻ്റെ അറിവോടുകൂടി മാത്രമേ ചിന്തിക്കാവൂ, അങ്ങനെയാണോ? ഇവിടെ ഇരിക്കുമ്പോൾ തന്നെ അടുക്കളയുടെ വാതിൽ പൂട്ടിയോ എന്തോ, അതാണ് ഇവിടെ ചിന്തിക്കുന്നത്. ഇങ്ങനെ പല പല ചിന്തകൾ നമുക്കുണ്ട്. ചെരുപ്പ് ആരെങ്കിലും കൊണ്ടുപോകുമോ, ആ ചിന്ത വേറെ. പലതരത്തിലുള്ള ചിന്തകൾ ഇവിടെ ഇരിക്കുന്നുണ്ട്. എൻ്റെ അറിവോടുകൂടിയല്ല ചിന്ത. അതുകൊണ്ട് തന്നെ ഒരു തത്വചിന്തകൻ പറയുന്നുണ്ട്, നമുക്ക് ഇച്ഛ പോലെ ഇച്ഛിക്കാനാവില്ല എന്നാണ്. എനിക്ക് ഇച്ഛിക്കാനാവും, പക്ഷേ ഇച്ഛ പോലെ, എൻ്റെ ആഗ്രഹം പോലെ എനിക്ക് ആഗ്രഹിക്കാൻ പറ്റില്ല. ഇച്ഛ അങ്ങനെ പല പല ഇച്ഛയായിട്ട് അങ്ങനെ പോകുന്നല്ലാതെ എനിക്കതിൽ സ്വാതന്ത്ര്യം ഇല്ല എന്നാണ്, നിയന്ത്രിക്കാൻ സാധിക്കില്ല. പക്ഷെ അത് വേണം. അതാണ് ആത്മവിനിഗ്രഹ എന്ന് പറഞ്ഞത്. അതിനുശേഷം ഇന്ദ്രിയാർത്ഥേഷു വൈരാഗ്യ, നേരത്തെ പറഞ്ഞ വിഷയം തന്നെയാണ്. ഇന്ദ്രിയാർത്ഥങ്ങളിൽ വിരക്തി. ഇന്ദ്രിയം എന്ന് പറഞ്ഞാൽ കണ്ണ്, മൂക്ക്, നാക്ക്, ചെവി, തൊക്ക്. അതിൻ്റെ അർത്ഥങ്ങൾ എന്ന് പറഞ്ഞാൽ ശബ്ദം, സ്പർശം, രൂപം, രസം, ഗന്ധം, അതിലൊക്കെ ഒരു താല്പര്യമില്ലായ്മ, അതാണ് വിരക്തി. ഒരു ശബ്ദം കേട്ടാൽ അത് വലിയ ശ്രദ്ധിക്കാണ്ടിരിക്കുക, ആവശ്യമില്ലാത്ത അവൻ ശ്രദ്ധിക്കേണ്ട. നമ്മൾ കുറേ കേട്ട ശബ്ദമാണെങ്കിൽ പിന്നെയും കേട്ട, പിന്നെ ഇന്നേ വരെ കേൾക്കാത്ത പോലെ അത് കേട്ടങ്ങനിരിക്കും, അത് വേണ്ട. ഒരു കാഴ്ച കണ്ടാൽ അത് ആവശ്യം ഇല്ലാത്തതാണെങ്കിൽ, അതെനിക്ക് ശ്രേയസ്കരമല്ലെങ്കിൽ പിന്നെ അത് കണ്ടിരിക്കണ്ട. പക്ഷെ നമ്മൾ നോക്കിയിരിക്കും, എന്താപ്പൊന്ന് കാണാൻ, ഒന്നുമില്ല എന്നാലും അങ്ങനെ കാണുക, അതാവശ്യമില്ല. അതാണ് ഇന്ദ്രിയാർത്ഥേഷു വൈരാഗ്യ എന്ന് പറയുന്നത്. ഇന്ദ്രിയാർത്ഥങ്ങളിൽ വിരക്തി, താല്പര്യം ഇല്ലാണ്ടാവുക, അത് കുറയ്ക്കുക. തനിക്ക് ശ്രേയസ് നൽകുന്ന കാര്യങ്ങളിൽ മാത്രം ശ്രദ്ധിക്കുക. എത്ര കണ്ടു മതിയായോ, എത്ര കുടിച്ചു മതിയായോ, എത്ര ഉണ്ടു, ഇപ്പോഴും തോന്നുന്നില്ലേ നിർത്തി കിട്ടിയ ഒന്നും ഉണ്ടായിരുന്നു, ഇത് കൂടുതലല്ലാണ്ട് കുറയില്ല, അതാണ് സത്യം. അതുകൊണ്ട് കുറച്ച് കുറച്ച് വരിക എന്നുള്ളതാണ് ഇവിടെ ഇന്ദ്രിയാർത്ഥേഷു വൈരാഗ്യം എന്ന് പറഞ്ഞത്. അനഹങ്കാര, അഹങ്കാരമില്ലായ്മ. ജന്മ മൃത്യു ജരാഗ്ലാനി ദുഃഖ ദോഷാനുദർശനം. ജനിക്കുക, വളരുക, വർദ്ധിക്കുക, ദുഃഖം, സുഖം, ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പഠിക്കണം. എന്ത് ഇങ്ങനെയൊക്കെ ഉണ്ടാവും, ഇത് മാറ്റാൻ പറ്റില്ല, ദുഃഖിച്ചുകൊണ്ട് കാര്യമില്ല, ഇത് നമ്മൾ കാണണം. ഇപ്പൊ തന്നെ ഇതെനിക്കും ഉണ്ടാവും, അത് നമ്മൾ മനസ്സിലാക്കണം, ആ സത്യത്തെ ഉൾക്കൊള്ളണം. അതാണ് ഇവിടെ കാണിക്കുന്നത്. അതിനുശേഷം വീണ്ടും ഉണ്ട് പുത്രധാര ഗൃഹാദിഷു അനഭിഷ്വംഗ. പുത്രധാര ഗൃഹാദികളെ ആസക്തി ഇല്ലാണ്ടിരിക്കുക. അതായത് ഭാര്യ, പുത്രേഷണ, വിത്തേഷണ, കളത്രേഷണ എന്നൊക്കെ പറയും ഉപനിഷത്തിലൊക്കെ. നമുക്കതാണ് കൂടുതലുള്ളത്, തൻ്റേത് എന്നുള്ള വിചാരം, എൻ്റേത്, അതിനോടൊക്കെ ഒരാസക്തി, എൻ്റെ വീട്, എൻ്റെ ജോലി, എൻ്റെ ഉദ്യോഗം, എൻ്റെ ഭാര്യ, എൻ്റെ കുട്ടികൾ. അത് കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ ബാക്കിയുള്ളതിലേക്ക് വരും. ആദ്യം ഇതാ, ഇതൊക്കെ മെല്ലെ മെല്ലെ കുറയ്ക്കണം. പെട്ടെന്ന് കുറയ്ക്കാൻ പറ്റില്ല. ഇതെപ്പോഴും ഉണ്ടായി, നമ്മൾ ഉണ്ടാക്കിയത് തന്നെയാണ്. കുറച്ച് മുന്നേ പറഞ്ഞല്ലോ, എവിടെയോ ഉള്ള ഒരാളെ കണ്ടു ഭാര്യയായി, കുട്ടി ഉണ്ടായി, ചിലപ്പോൾ അത് മാറിയിട്ടുണ്ടെങ്കിലും നമുക്ക് ഇഷ്ടമുണ്ടോ? ആസ്പത്രിയിൽ നിന്നൊക്കെ കൊടുക്കുന്ന സമയത്ത് ചില ആസ്പത്രികളിലൊക്കെ ധാരാളം പ്രസവങ്ങൾ നടക്കുന്നുണ്ട്. ആ കൂട്ടത്തിലൊന്നും അങ്ങോട്ട് മാറിപ്പോയാൽ നമുക്കറിയില്ല. എങ്കിലും നമ്മൾ വിചാരിക്കണം ഇന്ത്യയാവും, അതോടുകൂടി എൻ്റെ ആയി, അത്രയേ ഉള്ളൂ. അത് മനസ്സ് കൽപ്പിക്കുകയാണ്, എൻ്റെ. അത് പാല് കൊടുക്കണോ, പഞ്ചസാര കൊടുക്കണോ, വളർത്തണോ, സങ്കല്പമാണ്, എൻ്റെ വിചാരിക്കുന്നു, അത്രയേ ഉള്ളൂ. അത് നമ്മൾ ഉണ്ടാക്കുകയാണ്, എൻ്റെ. എൻ്റെ കുട്ടി നേരം വൈകിയ വിഷമം, അടുത്ത വീട്ടിലെ കുട്ടി നാട് വിട്ട് 4 മാസമായി, നമുക്ക് വല്ല വിഷമമുണ്ടോ? വിഷമം എൻ്റെ വിഷമമായി. ചിലപ്പോൾ ആ കുട്ടിയാവും, നമ്മളെ കുട്ടി മാറിയിട്ടുണ്ടാവും ചിലപ്പോൾ. അതൊന്നും നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. ദത്തെടുക്കണില്ലേ കുട്ടികളെ, എൻ്റെ ആയി, ആരുടെയോ കുട്ടിയാ. അത് അറിഞ്ഞും കൊണ്ട് തന്നെ ദത്തെടുത്തു. കുറച്ച് കാലം അതായിട്ട് ഇടപഴകുമ്പം എനിക്കതിനോടൊരു സംഘം ഉണ്ടായി, എൻ്റെ ആയിട്ട് മാറി, എന്നാലും വിഷമായി. അതുകൊണ്ട് ഇത് മനസ്സിലാക്കൂ, കുറയ്ക്കൂ, എൻ്റേത് അല്ല. അതുകൊണ്ട് കുട്ടികളെ വല്ലാണ്ട് ശാസിക്കാനോ എൻ്റെ ഇച്ഛ പോലെ എൻ്റെ ആഗ്രഹം പോലെ ആവണം എന്ന് പറയാൻ നമ്മൾ അധികാരികളല്ല. ഖലീൽ ജിബ്രാൻ വലിയ കേമന, അദ്ദേഹം പറയും, നിങ്ങളുടെ കുട്ടികൾ നിങ്ങളുടെ കുട്ടികളല്ല,
പിന്നെ ആരുടെയാ? ഞാൻ പറയാണ്, നിങ്ങൾ നിങ്ങളുടെ സ്വപ്നങ്ങൾ അവരിൽ അടിച്ചേൽപ്പിക്കരുത്. അവർക്ക് വ്യക്തിത്വം ഉണ്ട്, അവർക്ക് അവരുടേതായിട്ടുള്ള സങ്കല്പങ്ങളുണ്ട്. ചിലപ്പോൾ നമ്മൾ വിചാരിക്കണേക്കാളും ഭംഗിയായിട്ട് ഇപ്പോഴുള്ള ആളുകൾ, ഇപ്പോഴത്തെ കുട്ടികൾ വിചാരിക്കും. അവർക്ക് അവരുടേതായിട്ടുള്ള കാഴ്ചപ്പാടുകളുണ്ട്. ഒന്നും അടിച്ചേൽപ്പിക്കരുത്, കൂട്ടിലിട്ട് വളർത്തരുത്, അവരെ സ്വതന്ത്രരാക്കണം. അതുകൊണ്ട് പുത്രധാര ഗൃഹാദിഷു, ഭാര്യയും കുട്ടികളിലൊക്കെ ഉള്ള ആസക്തി കുറയ്ക്കണം. അതിനെന്ത് ചെയ്യണം? ഒഴിവാക്കി കാട്ടി പോകണമെന്നൊന്നുമല്ല, കുറച്ചു ഇന്ന് മുതൽ ഇനി വീട്ടിൽ പോകണമില്ല. ചിലരങ്ങനെ ഉണ്ട്, കല്യാണമൊക്കെ കഴിച്ച് കുടുംബമൊക്കെ ആയിട്ടിരിക്കും, എന്നിട്ട് ആരോടും പറയാണ്ട് അങ്ങോട്ട് എവിടെയെങ്കിലുമൊക്കെ പോവുക, ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ കാണാണ്ടാവും, എന്നിട്ട് ഇവർ പരിഭ്രമിക്കുക. ചില സൂക്കട അങ്ങനെ ഉണ്ട്, അതൊക്കെ ഒരു മോശമാണ്. അങ്ങനെയല്ല ഇവിടെ പറഞ്ഞതിൻ്റെ അർത്ഥം. അർത്ഥം ആസക്തി കുറയ്ക്കണം. അതിനെന്താ വഴി? കൂടി നിന്ന് ആലോചിക്കുക, ചർച്ച ചെയ്യുക, സത്സംഗങ്ങളിലൊക്കെ പോവുക, ഭാര്യയും ഭർത്താവ് ഒരുമിച്ച് വന്നിരുന്ന് കേൾക്കുക. പല ദിക്കിലും അത് തരാവില്ല. ഭാര്യ അങ്ങനെ കേൾക്കണം എന്നുള്ള ആഗ്രഹക്കാരിയാണെങ്കിൽ ഭർത്താവ് നേരെ വിരുദ്ധമാവും. നേരെ മറിച്ച് ജോഡിയായിട്ട് വന്ന് കേൾക്കുക, അങ്ങനെയാകുമ്പോൾ കുറച്ച് കുറയും. ഇങ്ങനെ സത്സംഗങ്ങളിലൊക്കെ ശ്രദ്ധിച്ച് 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 അതങ്ങനെ മെല്ലെ മെല്ലെ ഈ ഒരു വിചാരമുള്ളിലുണ്ടാവും. എപ്പോഴും ഒരുമിച്ച് ഇരിക്കാനായിട്ട് ശ്രമിക്കുക, ചർച്ചകൾ വരിക, ഫോൺ ബില്ല്, കറണ്ട് ബില്ല്, ഇതിനെപ്പറ്റിയൊക്കെ മക്കൾ പറയട്ടെ, അതിനെപ്പറ്റിയൊക്കെ പറയുക, ചിലതൊക്കെ അവർക്കും വിഭജിച്ച് കൊടുക്കുക. ഇങ്ങനെയൊക്കെയാണ് വിഷയം. ഊണ് കഴിക്കുക, ഒരുമിച്ചിരുന്ന് കഴിക്കുക. ഇതെവിടെയാ സമയം? മകൻ വന്നുകൊണ്ട് പോയി, ഭാര്യ വിളിച്ചുകൊണ്ടിരിക്കും, ഭർത്താവ് എത്രയായാലും വരില്ല, മൊബൈലിൻ്റെ മുന്നിലിരിക്കുകയും. ഇപ്പോഴൊക്കെ കുട്ടികളെയാണ് പറയാറ്, കുട്ടികളാണ് മൊബൈലിൽ കളിക്കുക, വാട്സപ്പ് എന്നൊക്കെ പറയുമെങ്കിലും നമ്മൾ ധാരാളം കണ്ടത് പ്രായമുള്ളവരെയാണ്. ഇന്ന് ട്രെയിനിൽ വരുമ്പോഴും ബസ്സിൽ പോകുമ്പോഴും ഒക്കെ നമ്മൾ കാണുന്ന ചെറുപ്പക്കാരേക്കാൾ അധികം പ്രായമായവരാണ് മൊബൈലിൽ നോക്കിയിരിക്കുന്നത്. അമ്മമാർ കുറേ വിളിക്കും, എത്ര ആയാലും പോയി ഊണ് കഴിക്കൂല. അമ്മയ്ക്കിത് എങ്ങനെയെങ്കിലും അച്ഛൻ കഴിച്ചിട്ട് വേണം പാത്രം കഴുകുക എന്ന് കരുതിയിരിക്കുകയും അദ്ദേഹം പോകൂല. അതിൻ്റെ പകരം ഒരുമിച്ചിരുന്ന് അവിടെ ചർച്ച വരട്ടെ, സന്തോഷങ്ങൾ പങ്കുവെക്കട്ടെ, ദുഃഖങ്ങൾ പങ്കുവെക്കട്ടെ, എത്ര നന്നായിരിക്കും. ഇവിടേക്കാണ് മനസ്സിലാക്കേണ്ടത്. പുത്രധാര ഗൃഹാദിഷുഹു അനഭിസ്വംഗ എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം ഇതാണ്. വിഷയങ്ങളെപ്പറ്റി ചർച്ച ചെയ്യുക, സത്കാര്യങ്ങൾ പറയുക, ആശയങ്ങൾ പങ്കുവെക്കുക. നമുക്ക് വേറെന്തൊക്കെ പരദൂഷണം പറയാൻ സമയമുണ്ട്, പലതും പറയുന്നുണ്ട്. ആ കൂട്ടത്തിൽ ഗീതയിലെ പല ശ്ലോകം കൊടുത്തിട്ട് ആ കേട്ടതിനെ പറ്റി നിൻ്റെ അഭിപ്രായം എന്താ എന്നൊക്കെ ചോദിച്ചൂടെ, എവിടെ ചോദിക്കണോ അങ്ങനെയൊക്കെ ചോദിച്ച് ആ ആധ്യാത്മികമായിട്ടുള്ള കാര്യങ്ങളിൽ താല്പര്യം ഉണ്ടാവുക, അതാണ് ഇവിടെ പറഞ്ഞതിൻ്റെ താല്പര്യം അർത്ഥം. ഇഷ്ടാനിഷ്ടോപപത്തിഷു സമചിത്തത്വം, ഇഷ്ടവും അനിഷ്ടവും അങ്ങനെയൊന്നും ഇല്ലേണ്ടിയാവുക. ഇപ്പം കുറേ അങ്ങനെ ഉണ്ടല്ലോ, ഇഷ്ടം അനിഷ്ടം, എനിക്കത് ഇഷ്ടമാണ് ഇതിഷ്ടമല്ല, അങ്ങനെയൊക്കെ പോവുക. ഒക്കെ സമചിത്തത്വം, രണ്ടായാലും കുഴപ്പമില്ല, ഉച്ചയ്ക്ക് നിർത്തി സന്തോഷം, നിർത്തിയില്ല എന്നാലും അപ്പം വിവരമറിയും. പക്ഷെ അങ്ങനെ ആയി വരിക, അത്യാ സന്തോഷം ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഊണുണ്ടോ ആയിക്കോട്ടെ, ഊണില്ലേ എന്നാലും വേണ്ട, ചൂടാണോ ആയിക്കോട്ടെ, ഫാനുണ്ട് നന്നായി, എന്തായാലും വിഷമമില്ല. പക്ഷെ പലപ്പോഴും നമുക്ക് അങ്ങനെയല്ല, വലിയ വലിയ ജ്ഞാനികൾ പോലും വിഷമിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. നമുക്ക് ഒന്ന് ചൂടായാൽ എന്തൊരു ചൂട്, എന്തൊരു ചൂട്, തണുപ്പ എന്തൊരു തണുപ്പ്, എന്തൊരു മഴ, ഒക്കെ നമുക്കൊരു എന്തൊരു മഹാനുഭാവലും ആണ്. പണ്ടുള്ളവരൊക്കെ നല്ല മഴ എന്നാ പറയുക, മഴ പെയ്താൽ അപകടമാണ്, ബുദ്ധിമുട്ടാണ്, എന്നാലും പറയെന്താ നല്ല മഴ, നോക്കൂ ഒരു അനുഗ്രഹ, നല്ലതെന്നാണ് അവർ ചേർക്കുന്നത്. ഇതൊക്കെ ഒരു സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. പക്ഷെ നമുക്കൊക്കെ ബുദ്ധിമുട്ടായിട്ട് തോന്നണോ? ഇങ്ങനെ പുറമെയുള്ള വിഷയങ്ങളാണെങ്കിലും നമ്മളെപ്പറ്റി പറയണതാണെങ്കിലും, പുകഴ്ത്തിയാലും ഇനി ഇകഴ്ത്തിയാലും, നന്നായി എന്ന് പറഞ്ഞാലും ഇനി മോശമായി എന്ന് പറഞ്ഞാലും, രണ്ടിലും എന്ത് ചെയ്യണ്ട? പരിഭ്രമിക്കാൻ പോണ്ട. നന്നായി എന്ന് പറഞ്ഞാൽ കേമൻ വിചാരിക്കരുത്, ഇയാൾ തന്നെ മറ്റേതും പറയും, അത് ശ്രദ്ധിക്കണം. രണ്ടും ഉണ്ടാവും, ഒരു ഭാഗത്തൊരാൾ പുകഴ്ത്തുമ്പം മറുവശത്ത് മറ്റേത് കൂടിയേ തീരൂ, ഇതൊരു നിയമമാണ്. അതുകൊണ്ട് ഇത് ഉൾക്കൊണ്ടും കൊണ്ട് രണ്ടിലും എന്ത് ചെയ്യണ്ട? ഉത്സാഹിക്കാനോ തളരാനോ പോണ്ട. സമചിത്തത്വം, അവിടെ മനസ്സിനെ ഉറപ്പിക്കുക, ഒരു സമഭാവന വയ്ക്കുക. സുഖമാവട്ടെ ദുഃഖമാവട്ടെ രണ്ടിലും പോവാതെ സമമായിട്ട് വയ്ക്കുക. ഇതുപോലെ ചോദിച്ചാൽ സാഗരം പോലെ, സമുദ്രം പോലെ എന്ന് പറയും. സമുദ്രം ശരിക്കും പറഞ്ഞാൽ സമ, അവിടെ തരമാലയൊന്നുമില്ല. ശാന്ത സമുദ്രം നോക്കിയാൽ ഒന്നുമില്ല. ഇതുപോലെ ശരിക്കും പറഞ്ഞാൽ നമ്മളുടെയൊക്കെ സ്വരൂപം സമാണ്, മനസ്സൊക്കെ ശരിക്കും ശാന്തമാണ്. പിന്നെ പ്രശ്നം വരുന്നത് എപ്പോഴാണ് ചോദിച്ചാൽ, ഈ കാറ്റ് വരുന്നത് കൊണ്ടാണ് തിരമാല ഉണ്ടാവുന്നത്. സമുദ്രം ശാന്തമാണ്, പുറമേ നിന്ന് കാറ്റ് വരുമ്പം സമുദ്രം അങ്ങനെ ഒലയായി. ഇതുപോലെ നമ്മളുടെ മനസ്സ് ശാന്ത, പിന്നെ എപ്പോഴാണ് ഈ പ്രശ്നം വരുന്നത്? വിഷയങ്ങൾ വരുമ്പോഴാണ്. വിഷയം എന്ന് പറഞ്ഞാൽ മാത്സ്, ബയോളജി, കെമിസ്ട്രി, ആ വിഷയമല്ല. ആധ്യാത്മികത്തിൽ വിഷയം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ എൻ്റേത്, ഞാൻ, ഈ വക വിഷയങ്ങൾ വരിക, ലൗകികമായിട്ടുള്ള ആഗ്രഹങ്ങൾ, ഇങ്ങനെയുള്ള കാറ്റുകൾ വരുമ്പോഴാണ് ഈ സമഭാവം മാറുന്നത്. ആ സമഭാവം മാറും,
നമ്മളെ പറ്റി നല്ലത് പറഞ്ഞാൽ അത് പൊന്തും, അപ്പം നമ്മൾ പറയുന്നത് സുഖായി. നമ്മളെ പറ്റി മോശം പറഞ്ഞാൽ ദുഃഖമായി, സമഭാവം താഴും. ഈ സമഭാവത്തിന് ഏറ്റക്കുറച്ചിൽ വരുമ്പം ഈ വികതമായ സമത്തിന് നമ്മളെന്ത് പറയും? വിഷമം എന്ന് പറയും. നമ്മളൊന്നുകൂടി ഭംഗിയാക്കിയിട്ട് വിഷമം എന്ന് പറയും. ഇതാണ് ഈ വിഷമം. ഈ വിഷമം പാടില്ല. സമചിത്തത്വം, സമചിത്തം, ചിത്തം എപ്പോഴും, മനസ്സെപ്പോഴും സ്വസ്ഥമായിട്ടിരിക്കുക, അതിന് മാറ്റം വരാണ്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. സുഖമായാലും അസുഖമായാലും ഒന്നിനോടും സംഘം വയ്ക്കാണ്ടിരിക്കുക. എപ്പോഴും പ്രശ്നം അവിടെയാണ്. ഒരു വിഷയം അല്ലെങ്കിൽ ഒരു വസ്തു കാണുമ്പോൾ നമുക്ക് മൂന്ന് മനോഭാവം ഉണ്ടാവുക. ഒന്ന് ഇഷ്ടം, രണ്ട് അനിഷ്ടം, മൂന്ന് ഉപേക്ഷ. ഒരാളെ കണ്ടു, ഒരു ഇഷ്ടം. എന്താ ഇഷ്ടാവാൻ കാരണം? ഒന്നുമില്ല, കണ്ടു, ഇഷ്ടമായി, ഇത്രയേ ഉള്ളൂ. എന്തെങ്കിലും തോന്നുമോ? പിന്നെയോ, അനിഷ്ടല്ല, ഇഷ്ടമായി. ചിലരെ കണ്ടാലോ ഇഷ്ടമല്ല. ഉപദ്രവിച്ചോ? ഇല്ല, ഉപദ്രവിച്ചിട്ടൊന്നുമില്ല, ഇഷ്ടമല്ല. ചിലരെ കണ്ടാലോ ഇഷ്ടമുണ്ടോ? അനിഷ്ടോ? അതുമില്ല. ഈ ഭാവമാണ് എല്ലാവരോടും വെക്കേണ്ടത്, മൂന്നാമത് പറഞ്ഞത്. പക്ഷെ പലപ്പോഴും അതല്ല, നമുക്ക് മറ്റേ രണ്ട് ഭാവങ്ങളാണ് അധികം ഉണ്ടാവുക. ഒരു വസ്തുവിനോട് ഇഷ്ടം അല്ലെങ്കിൽ അനിഷ്ടം, ഇത് രണ്ടായാലും അപകട. കാരണം ഇഷ്ടമുള്ള ആള് ഇപ്പം പ്രഭാഷണം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ എണീറ്റ് പോയാൽ എനിക്കിവിടെ ചലനം ഉണ്ടാവും, മനസ്സ് ചലിക്കും. അത് ആരെ ബാധിക്കും? എന്നെ ബാധിക്കുന്നുണ്ട്. അനിഷ്ടമുള്ള ആള് കയറി വന്നാലോ, ഇതാ കയറി വരുന്നുണ്ട്. അപ്പോഴും ആർക്ക് ചലനം വന്നു? എനിക്കാവത്താണ്. നേരെ മറിച്ച് എനിക്ക് ഉപേക്ഷാഭാവമാണെങ്കിൽ ഇവിടെ കയറി വന്നാലും സന്തോഷം, എണീറ്റ് പോയാൽ പരമസന്തോഷം, അത്രയേ ഉള്ളൂ. രണ്ടായാലും കുഴപ്പമില്ല. അതുകൊണ്ട് ഞാൻ നേരെയാവണമെങ്കിൽ എനിക്കെന്ത് വേണം? സമചിത്തത്വം. എൻ്റെ മനസ്സ് എൻ്റെ കയ്യിലാവണം, സമചിത്തത്വം. സോക്രട്ടീസിനെ പറ്റി പറയാറുണ്ട്, വലിയ തത്വചിന്തകനാണ്. പക്ഷെ എന്തോ അദ്ദേഹത്തിൻ്റെ വിധി ഭാര്യ തീരെ പറഞ്ഞാൽ കേൾക്കാത്തൊരു സ്ത്രീയാണ്. അദ്ദേഹം എപ്പോഴും രാവിലെ തുടങ്ങുക ഈ ചീത്ത, ഭാര്യ ഇങ്ങനെ ചീത്ത വിളിക്കും, അദ്ദേഹത്തിന് തന്നെ ഇത് കേൾക്കുക, അതാണ് പണി. അങ്ങനെ കേട്ട് കഴിഞ്ഞു. ഒരിക്കൽ എത്ര പറഞ്ഞിട്ട് അദ്ദേഹത്തിന് ഒരു കുലുക്കല്ലാണ്ട കണ്ടപ്പം എന്തെങ്കിലും തിരിച്ച് രണ്ട് പറഞ്ഞാൽ ഭാര്യയ്ക്കൊരു സന്തോഷമുണ്ട്, കൊടുത്തോ കിട്ടിയല്ലോ. ഇതിപ്പം ഒന്നും പറയാണ്ട് വന്നപ്പോൾ അധികം ദേഷ്യമായി, അകത്ത് പോയി ലേശം ബക്കറ്റിൽ വെള്ളം കൊണ്ടുവന്ന് അദ്ദേഹത്തിന് കുറേ ചീത്ത പറഞ്ഞു. അപ്പോൾ പോരാഞ്ഞിട്ട് തലയിൽ കൂടെ ഈ വെള്ളം ഒഴിക്കുകയും ചെയ്തു. അപ്പം എന്തുണ്ടായി വെച്ചാൽ അദ്ദേഹം പറയാണ്, എവറി ഡേ ഇറ്റ് തണ്ടേഴ്സ്, ടുഡേ ഇറ്റ് റെയിൻഡ്. എല്ലാ ദിവസവും ഇടി വെട്ടുമായിരുന്നു, ഇന്ന് മഴയും പെയ്തു എന്നും പറഞ്ഞ് അദ്ദേഹം തോർത്തി അവിടെ നിന്ന് പോവുകയും ചെയ്തു. ഇത്ര ഉണ്ടായുള്ളൂ. അല്ലാണ്ട് ഭാര്യയുടെ മേക്കെട്ട് കയറിയില്ല. അതാണ് വ്യത്യാസം. അദ്ദേഹത്തിന് പ്രശ്നമില്ല. ഓ, ഇടി വെട്ടിയാലും മഴ പെയ്താലും ചീത്ത കേട്ടാലും സ്തുതിച്ചാലും സമചിത്തത്വം. ഇത് കൊണ്ടുവന്നാൽ ആര് രക്ഷപ്പെട്ടു? നമ്മൾ രക്ഷപ്പെട്ടു. അതുകൊണ്ട് അത് ജ്ഞാനത്തിൻ്റെ ലക്ഷണമാണ്. ജ്ഞാനിയാണ് അദ്ദേഹം, അതുകൊണ്ട് അങ്ങനെ തരായത്. നമുക്കാണെങ്കിലോ ദേഷ്യം വരും. അതുകൊണ്ട് അത് ജ്ഞാനത്തിൻ്റെ ലക്ഷണമാണ്, അത് വേണം. പിന്നെയോ ഭക്തി, ഇവിടെ ശ്രദ്ധിക്കേണ്ടത് കിട്ടുമോ? ഭക്തി ജ്ഞാനത്തിൻ്റെ ലക്ഷണമായിട്ടാണ് പറയണത്. ഭക്തി ജ്ഞാനത്തിൻ്റെ ലക്ഷണമായിട്ടാണ് പറയണത്. ലക്ഷ്യം അപ്പം എന്താ? ജ്ഞാനം. ലക്ഷണം ഭക്തി. അപ്പം ഭക്തന്മാരെങ്ങനെയിരിക്കണം? ജ്ഞാനികളായിരിക്കണം. ജ്ഞാനത്തിൻ്റെ പല ലക്ഷണങ്ങളുടെ കൂട്ടത്തിലൊന്ന് ഭക്തി. മുഖ്യം എന്താ? ജ്ഞാനം. അപ്പം ഭക്തി ജ്ഞാനൊക്കെ ഒന്നുതന്നെയാണെങ്കിലും ജ്ഞാനമാണ് മുഖ്യം. ഈ ജ്ഞാനിയുടെ ലക്ഷണമാണ് ഭക്തി, അത് ശ്രദ്ധിക്കണം. ഈ ജ്ഞാനമില്ലാത്ത ഭക്തി ലേശം അപകട. എന്താ വെച്ചാൽ വിവേകാനന്ദ സ്വാമി പറയുന്നുണ്ട്, രണ്ടായാലും അപകട. ജ്ഞാനമില്ലാത്ത ഭക്തി അന്ധവിശ്വാസത്തെ കൊണ്ടുപോയി എത്തിക്കും, ഭക്തിയില്ലാത്ത ജ്ഞാനോ അഹങ്കാരിയാക്കും. ഇപ്പം രണ്ടും വയ്ക്കണം. ഭക്തി ജ്ഞാനം കൂടി അങ്ങനെ പോകുമ്പോൾ വലിയ കുഴപ്പമില്ല, അഹങ്കാരമില്ല, എന്നാൽ വിവരക്കേടുമില്ല, ഒന്നുമില്ലാണ്ട് അങ്ങനെ പോകും. അതുകൊണ്ട് രണ്ടും ശ്രദ്ധിക്കണം. ഭക്തി എന്ന് പറഞ്ഞാൽ അവ്യഭിചാരിണി ഭക്തി, ഇളകാത്ത ഭക്തി, ഉറച്ച ഭക്തി, അറിവിൽ നിൽക്കുന്ന ഭക്തി. എന്തെങ്കിലും ഗോഷ്ടി കാണിക്കല്ല, വാസ്തവത്തിൽ ഈശ്വരൻ ആര് എന്തെന്ന് അറിഞ്ഞിട്ടുള്ള ഭക്തി. അതിനെപ്പറ്റി കൂടുതൽ വിസ്തരിക്കുന്നില്ല. ഇനിയുള്ള ഭാഗങ്ങളൊക്കെ നമുക്കത് കേൾക്കാനിരിക്കുന്നുണ്ട് പല വിഷയങ്ങളിലും. വിവിക്തക്ഷേമ സേവിത്വം, വിവിക്തക്ഷേമ സേവിത്വം, വിജനവാസം, അതാണ് ഇവിടെ പറയണത്. ഇടയ്ക്കൊക്കെ ഏകാന്തത്തിലിരിക്കണം, നമുക്ക് പേടിയാണ്, ഒറ്റയ്ക്ക് ഇരിക്കാൻ പേടിയാണ്. പക്ഷേ അത് പഠിക്കണം. സുഗതകുമാരി ടീച്ചറൊക്കെ പറയുന്നുണ്ട്, ഒറ്റയ്ക്കിരിക്കാൻ പഠിച്ചു എന്ന് പറയുന്നുണ്ട്. ഒറ്റയ്ക്ക് വീണു മരിക്കാൻ പഠിച്ചു ഞാൻ എന്ന് പറയുന്നുണ്ട്. ഇതുപോലെ നമ്മൾ പഠിക്കണം, ഒറ്റയ്ക്കിരിക്കാൻ പഠിക്കണം. അതുകൊണ്ട് ഒറ്റയ്ക്കിരിക്കണം ഏകാന്തത്തിൽ, അതാണ് വിഷയം. അരതിഹി ജനസംസൃതി, ദുർജനങ്ങളുമായിട്ടുള്ള സംസർഗം ഒഴിവാക്കുക, ഇത് ഒറ്റയ്ക്കിരിക്കുക. ശരിക്കും പറഞ്ഞാൽ തീർത്ഥാടനങ്ങളൊക്കെ അതിനു വേണ്ടിയിട്ടാണ്. ഇന്നൊക്കെ മാറി, തീർത്ഥാടനം എന്ന് പറഞ്ഞാൽ നമ്മൾ ബസ് കയറിയിരിക്കുന്നു, ഒക്കെ അവരായിക്കോളും, അമ്പലങ്ങളിൽ അവർ കൊണ്ടുപോകും, അവരെന്നെ പോയി നമസ്കരിച്ചോളും, അവർ പ്രസാദം വാങ്ങിക്കോളും, നമുക്ക് വേണ്ടി ഇരുന്നാൽ മതി.
പിന്നെ എന്തിനാ പോയതും സംശയം. ഇങ്ങനെയായി തുടങ്ങി, ഒക്കെ പൈസ കൊടുത്താൽ മതി, ഒക്കെ അവരായിക്കോളും. ശരിക്കും തീർത്ഥാടനം കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇതാണ്, ഇടയ്ക്ക് ഒറ്റയ്ക്കിരിക്കുക. എന്തിനാ ഈ ഒറ്റയ്ക്കിരിക്കണത് വെച്ചാൽ, ഈ അങ്ങനെയൊരു ആവശ്യം നമുക്ക് ഭാവിയിൽ വരും, ഇവരെയൊക്കെ ഒഴിവാക്കി പോവേണ്ടവനാണ് ഞാൻ, അതൊന്ന് പ്രാക്ടീസ് ചെയ്യണം. അതുകൊണ്ട് ഇടയ്ക്കെങ്കിലും അങ്ങനെ വേണം, ഒറ്റയ്ക്കിരിക്കണം. തീർത്ഥാടനത്തിന് പോണത്, അമ്പലങ്ങളിൽ പോണത്, ആശ്രമങ്ങളിൽ പോണത് ഒക്കെ അത് ശീലിക്കാനാ. ഇനി അഥവാ വീട്ടിൽ ആരും ഇല്ലെങ്കിൽ ഉടനെ എന്ത് ചെയ്യുക, ഫോണിൻ്റെ സ്വിച്ച് ഒക്കെ ഓഫാക്കുക, മൊബൈലിൻ്റെ അത് ഓഫാക്കുക, ലാൻഡ് ഫോൺ ഉണ്ടെങ്കിൽ അത് ഊരിയിടുക, കറണ്ടും ഒഴിവാക്കിയാൽ ഇനി ആരെങ്കിലും കോളിംഗ് ബെല്ലം അടിച്ചാലും കേൾക്കില്ല, വാതിലൊക്കെ അടച്ച് ഒറ്റയ്ക്കിരിക്കുക, കണ്ണടയ്ക്കുക. ഈ തത്വങ്ങളൊക്കെ ചിന്തിക്കുക. ഇങ്ങനെയാണ് വേണ്ടത്. നമ്മളെപ്പോഴേക്കും പരദൂഷണം പറയും അടുത്ത വീട്ട് പോകും, അത് പോവരുത്. ഇങ്ങനെ ശ്രദ്ധിക്കണം, അതാണ് ഈ പറഞ്ഞതിൻ്റെ താല്പര്യം. ഒറ്റയ്ക്ക് ഇരിക്കേണ്ട ഒരവസ്ഥ നമുക്ക് വരും, ആ സമയത്ത് പരിഭ്രമിക്കരുത്. അതുകൊണ്ട് ഇപ്പോഴേ ശീലിക്കുക വിവിക്ത ക്ഷേമ സേവിത്വം. അതവിടെ വിസ്തരിച്ച് പറഞ്ഞു. ആഴ്ചയിലൊരു ദിവസമോ മാസത്തിലൊരു ദിവസമെങ്കിലും അങ്ങനെ ശ്രമിക്കേണ്ടതാണ് എന്നാണ്. കുറേ ഊർജ്ജം സംഭരിക്കാൻ പറ്റും, ഒരു സാധനയുടെ ഭാഗമാണത്. അതിനുശേഷം പിന്നീടുള്ള ഗുണം പറയുകയാണ്, അരതിഹി ജന സംസൃതി. ദുർജനങ്ങളുമായിട്ടുള്ള സംസർഗം ഒഴിവാക്കുക. ഗ്രാമ്യ വിഷയങ്ങളൊക്കെ പറയുന്നവരായിട്ട് കൂട്ടുകൂടി അബദ്ധ, നമ്മൾ ആർജിച്ച അറിവും കൂടി ഇല്ലേണ്ടിയാവും. അതുകൊണ്ട് അത് ശ്രദ്ധിക്കണം. കുറേ പായസം, വലിയ ചരക്കൽ പായസം വെച്ചെങ്കിലും അവസാനം കൊണ്ടുപോയി ഒരു തുള്ളി മണ്ണെണ്ണ ഒഴിച്ചാൽ അത് നേരെയായി. ഒരു തുള്ളി മണ്ണെണ്ണയല്ലേ പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു ചരക്ക് പായസം ചീത്തിയവൻ ഒരു ചരക്ക് മണ്ണെണ്ണ ഒഴിക്കണം എന്നില്ല, ഒരു തുള്ളി മതി. അതുകൊണ്ട് ദുർജനങ്ങൾ എന്ന് പറഞ്ഞാൽ ഗ്രാമ്യ വിഷയങ്ങളെ പറ്റി പറയുക. അതിനെപ്പറ്റി പറഞ്ഞുകൊണ്ടിരുന്നാൽ നമുക്ക് ഈ ജ്ഞാനം അല്ലെങ്കിൽ ഈ അറിവൊക്കെ നഷ്ടപ്പെടും. അതുകൊണ്ട് അവരായിട്ടുള്ള സംസർഗം ഒഴിവാക്കുക. ഈ കേട്ടില്ലേ എന്നും പറഞ്ഞ് തുടങ്ങണ വർത്തമാനമൊന്നും കേൾക്കരുത്. പരദൂഷണം കേൾക്കാണ്ടിരിക്കുക, മറ്റുള്ളവൻ്റെ കുറ്റം പറയാണ്ടിരിക്കുക, ഇതൊക്കെ പറഞ്ഞു തുടങ്ങിയാൽ അറിവിലേക്കുള്ള ദൂരം കൂടും. അതുകൊണ്ട് അത് ശ്രദ്ധിക്കണം. അധ്യാത്മജ്ഞാന നിത്യത്വം. പിന്നെ ഉറപ്പിക്കേണ്ട കാര്യം എന്താ, അധ്യാത്മജ്ഞാനം ഇത് പഠിക്കണം. ഗീത മുതലായിട്ടുള്ള ശാസ്ത്രങ്ങൾ പഠിക്കുക. സ്വാധ്യായാൻ മാ പ്രമത, എടുത്തെടുത്ത് പറയും ആചാര്യന്മാർ. സത്യം വധ ധർമ്മം ചരാന്നേ പറഞ്ഞിട്ടുള്ളൂ. അങ്ങനെ പറഞ്ഞ ആചാര്യന് എന്തേ പറയണ്ടു, സ്വാധ്യായം കുരു എന്നേ പറയണ്ടു. പക്ഷെ അങ്ങനെയല്ല പറഞ്ഞത്. എന്താ പറഞ്ഞത്, സ്വാധ്യായാൻ മാ പ്രമത എന്ന പറഞ്ഞത്. സ്വാധ്യായത്തിൽ നിന്ന് ഒരിക്കലും പിന്മാറരുതേ. സ്വാധ്യായം എന്ന് പറഞ്ഞാൽ ശാസ്ത്ര പഠനം, ദിവസവും ചെയ്യണ ശാസ്ത്ര പഠനത്തെയാണെന്ന് പറയണത് സ്വാധ്യായം എന്ന് പറയണത്. അതൊന്നും ഒരിക്കലും എന്ത് ചെയ്യരുത്, മറ്റേത് രണ്ടും ചെയ്തില്ലെങ്കിലും ഇതൊന്നൊരിക്കലും എന്നൊരർത്ഥം കൂടിയുണ്ട്. ഇതിന് വലിയ പ്രാധാന്യമുണ്ട്. കാരണം ഇത് നഷ്ടപ്പെട്ടാൽ ഒക്കെ നഷ്ടപ്പെട്ടു. ഇന്ന് ലോകത്തുള്ള പ്രശ്നങ്ങൾക്കൊക്കെ കാരണം എന്താ, ഈ സ്വാധ്യായം കുറഞ്ഞത് കൊണ്ടാണ്, ശാസ്ത്ര പഠനം നിന്നതുകൊണ്ടാണ്. അതുകൊണ്ട് ശാസ്ത്ര പഠനം വേണം. കുറച്ചെങ്കിലും ദിവസവും നമ്മൾ ആർജിച്ച അറിവ് തന്നെ കാത്തു സൂക്ഷിക്കണം. നഷ്ടപ്പെടാം. ഈ കേട്ടതൊക്കെ മനനം ചെയ്യണം, ഓർമ്മിച്ചെടുക്കണം. എന്തെങ്കിലും അറിവ് നേടിക്കഴിഞ്ഞാൽ അത് തൻ്റേതാക്കണം. ഈ കേട്ടതൊക്കെ എൻ്റേതാക്കി മാറ്റണം. ഇത് ഓർത്തെടുക്കുക, എപ്പോഴെപ്പോഴും സ്മരിക്കുക. ഇതെപ്പോൾ ചോദിച്ചാലും ഓർമ്മ ഉണ്ടാവണ പാകത്തിന് ഈ തത്വങ്ങളൊക്കെ ശ്രദ്ധിക്കണം, പഠിക്കണം എന്നർത്ഥം. അതാണ് സ്വാധ്യായം, തത്വാർത്ഥ ജ്ഞാന നിത്യത്വം എന്ന് പറഞ്ഞത്. അതിനുശേഷം പറഞ്ഞു ഇത്രയും അധ്യാത്മജ്ഞാന നിത്യത്വം. അതിനുശേഷം പറഞ്ഞു തത്വജ്ഞാനാർത്ഥ ദർശനം. ഈ അറിഞ്ഞ അറിവുകൾ തത്വാർത്ഥങ്ങളെ ശ്രദ്ധിച്ച് അതറിയുക, ഇത്രയാണ് ജ്ഞാനത്തിൻ്റെ ലക്ഷണങ്ങൾ എന്ന് പറഞ്ഞതിന് ശേഷം എന്താണ് ജ്ഞേയം എന്നുള്ളത് പറയുകയാണ്. ജ്ഞേയം എന്ന് പറഞ്ഞാൽ അർത്ഥം ഭഗവാനെ തന്നെയാണ്, അല്ലെങ്കിൽ പുരുഷനെ തന്നെയാണ്, ബ്രഹ്മത്തെ തന്നെയാണ് ജ്ഞേയം എന്ന് പറയുന്നത്. ജ്ഞാനത്തെ പറ്റി പറഞ്ഞു, ഇനി ജ്ഞേയത്തെ പറ്റി പറയുന്നു. ജ്ഞേയം യത്തത് പ്രവക്ഷ്യാമി യജ്ഞാത്വാ അമൃതമശ്നുതേ. ഭഗവാൻ പറയാണ് ജ്ഞേയത്തെ പറ്റിയാണ് അറിയേണ്ടത്. ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ അമൃതത്വമാണ്, പിന്നെ മരണമില്ല. നമ്മുടെ ലക്ഷ്യം പരമപുരുഷാർത്ഥം മോക്ഷമാണ്, മരണമില്ലാത്ത അവസ്ഥ. അതിലേക്കുള്ള വഴിയാണ് ഇവിടെ പറയണത്. എന്ത് ജ്ഞേയം, അറിയേണ്ടതിനെ പറ്റി അറിയുക, ക്ഷേത്രജ്ഞനെ അറിയുക, പരമപുരുഷനെ അറിയുക. അവിടെ വെച്ച് ഭഗവാൻ പറഞ്ഞു സർവതപ്പാണിപാദം തത് സർവതോക്ഷി ശിരോമുഖം. ഈ ലോകം മുഴുവൻ കുറച്ച് മുന്നേ നമ്മൾ കേട്ട ഭാഗം തന്നെയാണ്. ആവർത്തനം കാണാം, ഗീതയിൽ ആവർത്തനം ഉണ്ട്. ആവർത്തനം നല്ലതാ, എത്ര ആവർത്തിച്ചു നമുക്ക് വല്ല മനസ്സിലായി, പിന്നെയും പിന്നെയും കേൾക്കത് ഉറക്കിയാണ്. അതുകൊണ്ട് ആവർത്തി രസകൃത ഉപദേശത്വ എന്നൊരു സൂത്രമുണ്ട്. ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഉപദേശങ്ങളൊക്കെ അപ്പോഴാണ് നമുക്കത് ഉറക്കുക. അതുകൊണ്ട് ഒന്നുകൂടി ആവർത്തിച്ചാൽ തെറ്റില്ല. സർവതപ്പാണിപാദം തത്ത്, ഇവിടെ ലോകം മുഴുവൻ നിറഞ്ഞിരിക്കുന്നത് ഭഗവാൻ തന്നെയാണ്. ഇവിടെയുള്ള സകല കാലുകളും ആരുടെയാണ്,
ഭഗവാന്റെയാണ്. മൃഗങ്ങളുടേതാണെങ്കിലും പണക്കാരൻ്റെ ആണെങ്കിലും പാവപ്പെട്ടവൻ്റെ ആണെങ്കിലും എന്തും ഈ കാണുന്നതൊക്കെ ഒരു ജാഥ പോണുണ്ടെങ്കിൽ ആ ജാഥയിൽ കാണുന്ന കാലുകളൊക്കെ അവിടെ നമുക്ക് വിരാട് സ്വരൂപം ഓർമ്മ വരണം. ആ പോണത് ഭഗവാനാണ്, ഭഗവാന്റെ കാലുകളാണ്, ഭഗവാന്റെ തലകളാണ്, ഭഗവാന്റെ കണ്ണുകളാണ്. ഇത് തന്നെയാണ് പുരുഷൻ എന്ന് അവിടെ പറയുകയാണ്. സർവേന്ദ്രിയ ഗുണാഭാസം, ഇവിടെ ഇന്ദ്രിയങ്ങളെയൊക്കെ ഇന്ദ്രിയങ്ങൾക്കൊക്കെ ശക്തിയായിട്ടിരിക്കുന്നത് ഈ ഭഗവാനാണ് എന്ന് പറഞ്ഞാൽ കണ്ണിന് കാണാൻ സാധിക്കുന്നത് എന്തുകൊണ്ടാ? കണ്ണിൻ്റെ സിദ്ധിയാണ് കാഴ്ച കാണാൻ സാധിക്കുന്നത്. അതിന് കാരണക്കാരൻ ആരാ? പിന്നിലുള്ള പുരുഷനാണ്. ഈ പുരുഷനില്ലെങ്കിലോ കണ്ണുണ്ടായിട്ട് കാര്യമില്ല. ശവത്തിന് കണ്ണുണ്ട്, എന്നിട്ട് കാര്യമുണ്ടോ? ഇല്ല. ശവത്തിന് നമ്മൾ ഭയപ്പെടണല്ലേ, ഇല്ലേ? കണ്ണ്, മൂക്ക്, നാക്ക്, ചെവി, തൊക്കൊക്കെ എന്തിനുണ്ട്? മരിച്ചു കഴിഞ്ഞാലും അയാൾക്കുണ്ട്. ഭാര്യയോട് പറഞ്ഞു നോക്കൂ, ഒരു ദിവസം കൂടി ഒന്ന്, നാളെ ദഹിപ്പിക്കാം, ഒന്നും കൂടി ഒന്ന് കഴിച്ചു വിട്ടോ എന്ന് ചോദിച്ചാലോ? ഭാര്യ ബിഭ്യതി തസ്മിൻ കായേ, ആ ശരീരത്തിനെ ഭാര്യയ്ക്ക് പേടിയാണ്. എന്താ കാരണം? അതിലാരില്ല, പുരുഷനില്ല. ശരിക്കും പറഞ്ഞാൽ പുരുഷനുണ്ട്, അത് വേറൊരർത്ഥം. തൽക്കാലം എങ്ങനെയൊക്കെ ഇത് പറയാൻ സാധിക്കുള്ളൂ, ഉദാഹരണങ്ങൾക്കൊക്കെ പരിമിതിയുണ്ട്. അപ്പം പേടിയാവാൻ കാരണം എന്താ? പുരുഷനില്ലാത്തതുകൊണ്ടാ. കണ്ണുണ്ട്, മൂക്കുണ്ട്, ഒക്കെ ഉണ്ട്, പക്ഷേ അതിലെന്തോ ഒന്നുമില്ല. അതെന്താ? അതാണ് ഇവിടെ പറയണത് പുരുഷൻ. ഈ കണ്ണിന് കണ്ണായിട്ടിരിക്കുന്നത് ആരാ? പിന്നില് ഭഗവാൻ ഉള്ളത് കൊണ്ടാ. ഏതുപോലെ ചോദിച്ചാൽ ഇപ്പൊ ബൾബ് പ്രകാശിക്കുന്നുണ്ട് ഇല്ലേ, അത് ബൾബിന്റെ കഴിവാ അല്ല, പിന്നിൽ ഇലക്ട്രിസിറ്റി ഉണ്ട്. പാവം, ആരും അത് ശ്രദ്ധിക്കുന്നില്ലെങ്കിലും, ഞാനാണെന്ന് അത് പറയണില്ലെങ്കിലും ഇലക്ട്രിസിറ്റി ഉള്ളത് കൊണ്ടാണ് ബൾബ് പ്രകാശിക്കുന്നത്. അത് മൈക്കിലൂടെ വന്നപ്പോഴോ പ്രകാശിക്കുകയാണോ? അല്ല, അത് ശബ്ദം കൂട്ടി കേൾപ്പിക്കുന്നു. ഇതാണ് മൈക്കിലൂടെ വന്നപ്പോൾ ഉണ്ടായത് അല്ലേ. ഇതുപോലെ ഏകമായ ബ്രഹ്മം അത് മനുഷ്യനിലൂടെ വന്നപ്പോൾ അങ്ങനെയായി, മൃഗത്തിലൂടെ വരുമ്പം ഛായ മാറി. ആ ബ്രഹ്മം തന്നെ ഇലക്ട്രിസിറ്റി തന്നെ ഫാനിലൂടെ വന്നപ്പോഴോ കാറ്റായി. പ്രകാശമല്ല, ശബ്ദം കൂട്ടുമല്ല, വേറൊരു ധർമ്മ ചെയ്യണത്. ഇനിയിപ്പം ഈ മൈക്കും ആ വെളിച്ചും ഇല്ലെങ്കിലും ഈ ഫാനില്ലെങ്കിലും ഇലക്ട്രിസിറ്റി ഇല്ല പറയാൻ പറ്റുമോ? ഇല്ല, അത് അവിടെ ഉണ്ട്, ഇത്രയേ ഉള്ളൂ. ബ്രഹ്മം അവിടെ ഉണ്ട്, പുരുഷനെ മാറ്റല്ല. മാറ്റമൊക്കെ പ്രകൃതിക്കാണ്. പ്രകൃതി ഇല്ലാണ്ടി ആയാൽ ആരുണ്ട്? പുരുഷനുണ്ട്. ഞാനില്ലാണ്ടി ആയാൽ ലോകം ഇല്ലാണ്ടിയായി വിചാരിക്കരുത്. ഞാനില്ലാണ്ടി ആയാലും ഈ ശരീരം ഇല്ലാണ്ടി ആയാലും ഇവിടെ ബ്രഹ്മത്തിനൊരു മാറ്റം വരുന്നില്ല. അതാണ് മനസ്സിലാക്കേണ്ടത്. വാക്കുകൊണ്ട് പറയാൻ പറ്റുമോ ഭഗവാനെ പറ്റി, അല്ലെങ്കിൽ ഈ പരബ്രഹ്മത്തെ പറ്റി, പുരുഷനെ പറ്റി വാക്കുകൊണ്ട് പറയാൻ സാധിക്കില്ല. പക്ഷെ നാവിന് പറയാൻ സാധിക്കുന്നത് അതിലുള്ളതുകൊണ്ടാ. ഇപ്പം പലതിനെ പറ്റി പറയുന്നുണ്ടല്ലോ, അതിന് കാരണം എന്താ? ആ പുരുഷൻ ഉള്ളിലുണ്ട്, അതുകൊണ്ടാ. യോ അന്തപ്രവിശ്യ മമവാചമിമാം പ്രസുപ്താം സഞ്ജീവയത്യഖില ശക്തിധര സ്വധാംന അന്യാംശ്ച ഹസ്തചരണശ്രവണത്വഗാദീൻ പ്രാണാൻ നമോ ഭഗവതേ പുരുഷായ തുഭ്യം. ധ്രുവന്റെ കേമായിട്ടുള്ള സ്തുതിയാ. ഏതൊരു പുരുഷനാണോ എൻ്റെ ഉള്ളിൽ പ്രവേശിച്ച് എൻ്റെ ഉറങ്ങിക്കിടക്കണ ഈ വാക്കുകളെ ഉണർത്തിയത്, വാക്കിനെ മാത്രമല്ല മനസ്സിന് ചിന്തിക്കാൻ സാധിക്കുന്നത് ഈ പുരുഷനുള്ളിലുള്ളത് കൊണ്ടാ, കൈ ചലിക്കുന്നത് പുരുഷനുള്ളത് കൊണ്ടാ, കാല് ചലിക്കുന്നത് പുരുഷനുള്ളത് കൊണ്ടാ, ഈശ്വരൻ ഇല്ല എന്ന് പറഞ്ഞ് നടക്കുന്നുണ്ടല്ലോ, അതിന് കാരണക്കാരനാരാ? ഈശ്വരനാ. ഈശ്വരൻ ഇല്ലെങ്കിൽ ഒന്നും ഉണ്ടില്ല. അതുകൊണ്ട് പുരുഷനില്ല അല്ലെങ്കിൽ ഈശ്വരൻ ഇല്ല എന്ന് പറയുന്നത് ഏതുപോലെയാ? എനിക്ക് നാവില്ല എന്ന് ഞാൻ പറയണത് പോലെയാ. നാവുള്ളതുകൊണ്ടാണല്ലോ ഇത് പറയണത്, ഇതുപോലെ ആണ്. അതുകൊണ്ട് ആ പുരുഷനെ അറിയണം, അതാണ് മുഖ്യം. അത് വാക്കുകൊണ്ട് പറയാൻ സാധിക്കില്ല, മനസ്സുകൊണ്ട് ചിന്തിക്കാൻ പറ്റോ? പറ്റില്ല. യഥോ വാചോ നിവർത്തന്തേ അപ്രാപ്യ മനസാ സഹ. വാക്കുകൊണ്ട് അല്ലെങ്കിൽ നാവുകൊണ്ട് ആ ഭഗവാനെ അല്ലെങ്കിൽ പുരുഷനെ പറയാനായിട്ട് ശ്രമിച്ചാൽ അത് മനസ്സിനോടുകൂടി തിരിഞ്ഞു പോരും. മനസ്സുകൊണ്ട് ചിന്തിക്കാൻ പറ്റില്ല, വാക്കുകൊണ്ട് പറയാൻ പറ്റില്ല. എന്നാൽ നാവിന് പറയാൻ പറ്റണത്, മനസ്സിൽ ചിന്തിക്കാൻ പറ്റണത്, കണ്ണിനെ കാണാൻ സാധിക്കുന്നതൊക്കെ ഈ ബ്രഹ്മം പുരുഷൻ ഉള്ളത് കൊണ്ടുമാണ്. ഇങ്ങനെയൊക്കെ ഏകദേശമൊക്കെ പറയാനേ സാധിക്കുകയുള്ളൂ. ദൃക് ദൃശ്യം എന്ന് പറയും, ഇങ്ങനെയാണത് അറിയുക. ഏതുപോലെ ചോദിച്ചാൽ ഈ കാണുന്നതൊക്കെ ദൃശ്യം, പ്രകൃതി എന്താണ്? ദൃശ്യമാണ്. നമ്മളോ ദൃക്. ഞാനാരാ? ദൃക്കാണ്. ഉദാഹരണം പറഞ്ഞാൽ ഈ വസ്തുക്കളൊക്കെ ഞാൻ അറിയണത് എങ്ങനെയാ? ഇവിടെ പലതും ഞാൻ അറിയണുണ്ടല്ലോ. എങ്ങനെയാ അറിയണത്? കണ്ടിട്ടറിയുക, അല്ലെങ്കിൽ കേട്ടറിയുക, അതല്ലെങ്കിൽ വാസനിച്ചറിയാം. സെൻറ്റൊക്കെ പൂശി വന്നാൽ വാസനിച്ച് മനസ്സിലാക്കാം. അതല്ലെങ്കിൽ തൊട്ടറിയാം. ഇങ്ങനെ അറിയാൻ പറ്റുള്ളൂ, ഇന്ദ്രിയങ്ങളെ കൊണ്ടേ അറിയാൻ സാധിക്കുള്ളൂ. അപ്പം ഈ കണ്ണാണ് ദൃക്, കാഴ്ചയാണ് ദൃശ്യം.
മനസ്സിലായോ? കണ്ണ് ദൃക്ക് കാഴ്ച ദൃശ്യം. അത് നമ്മൾ പറയാറുണ്ട്, ഒരു ദൃശ്യം കണ്ടു എന്നല്ലേ പറയാ. കണ്ണ് ദൃക്ക് ദൃശ്യം കാഴ്ച, ആ കാണുന്ന വസ്തു. ഒന്നും കൂടി ആലോചിച്ച് നോക്കൂ, ഈ കണ്ണുള്ളതുകൊണ്ട് മാത്രം കാണാൻ പറ്റുമോ? കണ്ണുള്ളതുകൊണ്ട് കാണാൻ പറ്റുമോ? ശവത്തിന് കണ്ണുണ്ടല്ലോ, അത് കണ്ടില്ല. നമുക്ക് കണ്ണുണ്ട്, നമ്മളെല്ലാം കാണുന്നുണ്ടോ? ഇല്ല, കാണണം എന്ന് വിചാരിക്കുന്നത് മാത്രമല്ലേ കാണുന്നുള്ളൂ, വേറെ എന്തൊക്കെയോ കൂടെ പോകുന്നുണ്ട്, പക്ഷെ നമ്മൾ കാണുന്നില്ല. ഇനി ചിലപ്പോൾ ഒരു ആന തന്നെ ഈ വഴിക്ക് പോയാലും നമ്മൾ കണ്ടോളുന്നില്ല, മനസ്സ് വേറെ എവിടെങ്കിലും ആണെങ്കിൽ ഇല്ലേ. അപ്പൊ കണ്ണുള്ളതുകൊണ്ട് കാര്യമില്ല, കണ്ണിന്റെ പിന്നിൽ ആര് വേണം? മനസ്സ് വേണം. അപ്പൊ മനസ്സ് ദൃക്ക് കണ്ണെന്തായി? കണ്ണ് ദൃശ്യമായി. മനസ്സ് ദൃക്ക് കണ്ണ് ദൃശ്യം. ഏകശ്ലോകിയിലെ ശങ്കരാചാര്യ സ്വാമികൾ വിസ്തരിച്ച് വർണ്ണിക്കുന്നുണ്ട്. ഒരു ഗുരുനാഥൻ ശിഷ്യനോട് ചോദിക്കുക, കിം ജ്യോതിഹി, അല്ലയോ ശിഷ്യ നിനക്ക് എന്താ വെളിച്ചമായിട്ടുള്ളത്? അതും കൂടി പറഞ്ഞിട്ട് നമുക്ക് കണ്ടു നിർത്താം. ഈ വിശക്കുന്നവനോട് വേദാന്തം പറയരുതെന്നാണ് വിവേകാനന്ദ സ്വാമി പറയുക, പിന്നെ നമുക്ക് ശ്രദ്ധ കിട്ടില്ല, എന്ത് ചെയ്തിട്ടും കാര്യമില്ല. അതുകൊണ്ട് ഇതും കൂടിയും പറഞ്ഞിട്ട് നമുക്ക് നിർത്താം. ശിഷ്യനോട് ചോദിക്കുക, ഇത് മാത്രമേ മനസ്സിലാക്കണ്ടൂ എന്നാ. അതാ ഏക ശ്ലോകി, ഒറ്റ ശ്ലോകം മതി മനസ്സിലാക്കാൻ, അധികമൊന്നും വേണ്ട, ഒറ്റയൊന്നേ വേണ്ടു. എന്താണെങ്കിൽ ശിഷ്യനോട് ഗുരുനാഥൻ ചോദിക്കുകയാണ്, അല്ലയോ ശിഷ്യ കിം ജ്യോതിഹി, നിന്റെ വെളിച്ചം എന്താ? ചോദിച്ചു, നീ എങ്ങനെയാണ് വസ്തുക്കളൊക്കെ കാണുന്നത്? അപ്പം ശിഷ്യൻ പറഞ്ഞു, രാവിലെയാണെങ്കിൽ അഹനിമേ രാത്രോ പ്രതീപാദികം, രാവിലെയാണെങ്കിൽ ഗുരുനാഥ സൂര്യനാണ് എൻ്റെ വെളിച്ചം അല്ലേ, സൂര്യൻ്റെ പ്രകാശം കൊണ്ട് കാണുന്നു. അപ്പോൾ ചോദിച്ചു, രാത്രിയോ? രാത്രിയാണെങ്കിൽ പ്രതീപാദികം, ചന്ദ്രൻ ഉണ്ടെങ്കിൽ കാണാം, അതല്ലെങ്കിൽ വിളക്കൊക്കെ കത്തിച്ചിട്ട് കാണാൻ പറ്റും. അപ്പം ഗുരുനാഥൻ ചോദിച്ചു, അല്ല വിളക്കില്ലെങ്കിൽ നീ കാണാറില്ലേ, അല്ലെ വിളക്ക് മാത്രം ഉണ്ടായതുകൊണ്ട് മാത്രം നീ കാണുമോ? അല്ല, ചക്ഷുഹു കണ്ണും വേണം വേണ്ടേ, സൂര്യൻ ഉണ്ട് കണ്ണില്ലെങ്കിലോ കാണാൻ പറ്റില്ല. അപ്പം കണ്ണായിട്ടുള്ളത് ആരാ? കണ്ണാണ്, സൂര്യനല്ല. ആയിക്കോട്ടെ, ഇനി കണ്ണുള്ളതുകൊണ്ട് മാത്രം കാണാൻ പറ്റുമോ? അദ്ദേഹം പറഞ്ഞു, ഇല്ല, മനസ്സും വേണം വേണ്ടേ. കണ്ണടച്ചിട്ട് നമ്മൾ കാണുന്നില്ലേ? ഇല്ല, സ്വപ്നം കാണുന്നത് കണ്ണട വെച്ചിട്ടാണോ? അല്ല, സ്വപ്നം കാണുമ്പം കണ്ണട വരൂ നോക്കട്ടെ, വ്യക്തമായിട്ട് കാണുന്നില്ല എന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? കണ്ണിൻ്റെ ആവശ്യമില്ല കാണാൻ, അതാണ് സത്യം. വിഷയങ്ങൾ അനുഭവിക്കാൻ നമുക്ക് ഇന്ദ്രിയങ്ങൾ തന്നെ വേണ്ട, മനസ്സ് മതി. അത് ഇങ്ങനെ പോയി കാണുന്നു, കേൾക്കണു, എന്തൊക്കെ ചെയ്യണു ഉറക്കത്തില്. അതുകൊണ്ട് മനസ്സാണ് ചെയ്യണത്. ഇനി മനസ്സിൻ്റെ പിന്നിൽ ആരുണ്ട്? മനസ്സ് ദൃശ്യമായിട്ട് മാറും, പിന്നിൽ ദൃക്കായിട്ടൊരാളുണ്ട്, സാക്ഷി ബോധം. അതുണ്ട് തീർച്ചയായും, നിഷേധിച്ചുകൊണ്ട് കാര്യമില്ല, അതുണ്ട്. അതുണ്ടെന്ന് ആര് പറഞ്ഞു? ശിഷ്യൻ പറഞ്ഞു. അപ്പം നിന്റെ വെളിച്ചം എന്താടോ? ചോദിച്ചു, ബോധം. അസ്മി പ്രഭോ, മനസ്സിലായി ഗുരുനാഥ, വെളിച്ചം എന്താ? ധന്യാണ്. അതുകൊണ്ടാണ് ഗീതയിൽ പറയും, ജ്യോതിഷാമപി തജ്ജ്യോതി, ഇനി അടുത്ത് പറയുന്നുണ്ട്, തമസപ്പരമുച്ചതേ. ജ്യോതിസ്സുകളിൽ വെച്ച് ഏറ്റവും വലിയ ജ്യോതി ഇതാണ്, ഏറ്റവും വലിയ വെളിച്ചം ഞാൻ തന്നെയാണ്. ഞാനില്ലെങ്കിൽ എനിക്ക് ലോകത്തെ അറിയാൻ പറ്റില്ല. അഹം എന്നുള്ള ബോധം നമ്മുടെ ഉള്ളിലൊക്കെ ഉണ്ട്. പിന്നോട്ട് പിന്നോട്ട് പോയാൽ ദൃക്കായിട്ട് ബോധത്തെ കണ്ടു, ഇനി അങ്ങോട്ട് പോകാൻ പറ്റുമോ? ഇല്ല, അതന്നെയുള്ളൂ. അതുള്ളതുകൊണ്ട് ബാക്കിയുള്ളതൊക്കെ ഉണ്ട്. ഇതാണ് ദൃക്ക് ദൃശ്യ വിവേചനം. ഇങ്ങനെ വേർതിരിച്ചറിയണം, ദൃശ്യം പ്രകൃതി, ദൃക്ക് ഞാൻ, ദൃക്ക് പുരുഷൻ, ദൃശ്യം പ്രകൃതി, പ്രകൃതി ജഡം, ദൃക്ക് പുരുഷൻ ചൈതന്യം. പ്രകൃതി മാറിക്കൊണ്ടിരിക്കും, പുരുഷൻ ബ്രഹ്മം, അതിന് മാറ്റമില്ല. ഇങ്ങനെയൊക്കെ ഒപ്പിച്ചൊപ്പിച്ച് അങ്ങനെ പറയാൻ സാധിക്കും, ഇത്രയേ ഉള്ളൂ. ഇതാരറിയുന്നുവോ, ഈ പ്രകൃതിയെ ആരറിയുന്നുവോ അവൻ ക്ഷേത്രജ്ഞൻ, പുരുഷൻ. ഇതറിഞ്ഞു കഴിഞ്ഞാലോ പിന്നെ ജന്മം ഇല്ല. സഭൂയഹ ന ഉപജായതേ, അവൻ വീണ്ടും ജനിക്കില്ല. നമ്മളെ പ്രശ്നം ജനിച്ചുകൊണ്ടിരിക്കണോ മരിച്ചുകൊണ്ടിരിക്കണോ, പിന്നെ ജനിക്കുന്നോ മരിക്കുന്നു തന്നെ, അത് പാടില്ല. ഒരു കർമ്മം ചെയ്യുമ്പം അതിനോട് നമുക്ക് ഒരു ആസക്തി ഉണ്ടാകുന്നു, അത് വാസന എന്ന് പറയും അതിന്. അതിനോട് നമുക്ക് പ്രതികരണം ഉണ്ടാവും, അനുകൂല പ്രതികരണം, പ്രതികൂല പ്രതികരണം ഒക്കെ ഉണ്ടാവും. അത് പുണ്യം പാപം ഒക്കെ ആയിട്ട് മാറും വാസന. അതിൻ്റെ പേരിൽ വീണ്ടും ജനിക്കേണ്ടതായിട്ട് വരുന്നു. നമ്മൾ ഭഗവാനെ കുറ്റം പറയുക, ഇതൊക്കെ ഭഗവാൻ കാരണം എന്നാ പറയുക, അല്ല നമ്മൾ കാരണം. ഭഗവാൻ സൃഷ്ടിക്കുന്നു പറഞ്ഞാൽ അത് ശരിയല്ല. പക്ഷെ നമ്മുടെ ധാരണ അങ്ങനെയാ. പണ്ട് ഒരിക്കൽ ഗുരുനാഥൻ പ്രഭാഷണമൊക്കെ കഴിഞ്ഞ് പോകുമ്പം കുറച്ച് പ്രസാദം ഉണ്ട് അവിടെ, പായസം. അപ്പം ശിഷ്യനോട് പറഞ്ഞു, അല്ലെങ്കിൽ ഞാൻ കൊടുക്കണ പോലെ കൊടുക്കണോ? ചോദിച്ചു. ഏതായാലും നീ കൊടുക്കണ പോലെ വേണ്ട, ഈശ്വരൻ കൊടുക്കണ പോലെ കൊടുത്തോളാം പറഞ്ഞു. ഗുരുനാഥൻ പോയി 10 മിനിറ്റ് കഴിഞ്ഞില്ല, ആകെ ബഹളം. ഗുരുനാഥൻ വന്ന് നോക്കിയപ്പോൾ എന്താ അവസ്ഥ വെച്ചാൽ, ഈ ശിഷ്യൻ ചിലർക്ക് കൊടുക്കും,
ചിലർക്ക് കൊടുക്കില്ല, ചിലർക്ക് കൊടുക്കും കഴിക്കുമ്പോൾ തട്ടും, ചിലർ കഴിച്ച് ഇറക്കുമ്പോഴേക്കും ഓടനെടുക്കും. ഇങ്ങനെ ആകെ ബഹളം. വേണ്ട പറയുന്ന ആൾക്ക് ധാരാളം കൊടുക്കുന്നുണ്ട്, അപ്പോൾ ഒരാ ലേശം കൂടി എന്ന് പറഞ്ഞ് കൊടുക്കണം, അയാൾ മതി എന്ന് പറയണു. ഗുരുനാഥൻ ചോദിച്ചു, എന്താ ഇത്ര ബഹളം, എന്താ പ്രശ്നം ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, അല്ല ഗുരുനാഥ, എൻ്റെ അറിവിൽ ഈശ്വരൻ എങ്ങനെയാണ്, എന്ത് ചിലർക്കൊന്നും കൊടുക്കില്ല, വേണ്ടാത്തവനോ ധാരാളം കൊടുക്കണോ, ചിലർക്ക് കൊടുക്കും അനുഭവിക്കുമ്പോൾ പോയി, സുഖമാണ്, ഇനി അങ്ങോട്ട് നേരെയാവുമെന്നൊക്കെ വിചാരിക്കുമ്പോഴാ വല്ല അനർത്ഥം വന്ന് വീഴുക. ഇതാണ് കഥ. ശരിക്കും അങ്ങനെയല്ല, നമ്മൾ ഭഗവാനെ പരാതി പറയുക. ഇതിനൊന്നും കാരണം ഭഗവാനല്ല, നമ്മൾ തന്നെയാണ്. അല്ലെ നോക്കൂ, സകലാംഗരും വികലാംഗരും ഉള്ളി ലോകത്ത് ഭഗവാൻ ഉണ്ടാക്കുക. സകലാംഗരെ കുറച്ച് പേര് സകലാംഗരായിട്ട്, കുറച്ച് പേര് വികലാംഗരായിട്ട്, ഏയ് തെറ്റാ. അപ്പോഴാണ് പുനർജന്മത്തിൻ്റെ അല്ലെങ്കിൽ പൂർവ്വജന്മത്തിൻ്റെ ഒക്കെ പ്രസക്തി അവിടെയാണ്. ജന്മങ്ങൾ ഉണ്ട് തീർച്ചയാണ്, ഒറ്റ ജന്മമല്ല. ഒറ്റ ജന്മമായിരുന്നെങ്കിൽ എല്ലാവരും ഒരുപോലെ ആവണം, ഒരു പ്രശ്നമില്ല, എല്ലാവരും നല്ല ഐക്യത്തിൽ, ഒരു പ്രശ്നം ബുദ്ധിയും ഒക്കെ ശക്തിയൊക്കെ ഒരുപോലെ ഇല്ലല്ലോ. അതിൽ നിന്ന് മനസ്സിലാക്കണം എന്താ കാരണം. പൂർവ്വജന്മുണ്ട്, എന്തെങ്കിലുമൊക്കെ ലേശം അപകടമായിട്ട് പലതും ചെയ്തിട്ടുണ്ടാവും, അതിൻ്റെ ഫലമാണ് ഇപ്പം ഇങ്ങനെ എന്ന് പറയാൻ പോണ്ടേ. ചിലത് അങ്ങനെയാണ്, കർമ്മഫലം എന്നൊക്കെ മുഖത്ത് നോക്കി പറയും, അത് വീണ്ടും നമുക്കും അത് പാപമാണ്, അതും അപകടമാണ് മനസ്സിലാക്കുക. അതിൽ നിന്ന് ഒരു കാര്യം മനസ്സിലാക്കാം, എന്ത്, ഇനി നല്ല കർമ്മങ്ങൾ ചെയ്താൽ ഭാവിയിൽ നല്ല ഫലം അനുഭവിക്കാം. ഇത് കർമ്മയോഗം, ഇതൊന്നും ചെയ്യണത് ഞാനല്ല, ഞാൻ അനുഭവിക്കുന്നവനും ഞാനല്ല, ഞാൻ എന്ന് പറഞ്ഞാൽ അതിലൊന്നും ബാധിക്കില്ല എന്നറിഞ്ഞാൽ ജ്ഞാനം ആയി. ഇതൊക്കെയാണ് വാസ്തവം. ഇത് വിസ്തരിച്ച് ശ്രമിച്ച് ഇത് പഠിച്ച് അനുസന്ധാനം ചെയ്താൽ അവർക്ക് വീണ്ടും ജന്മം ഉണ്ടാവില്ല എന്ന് മാത്രമല്ല, ഇപ്പം ചെയ്യണ കർമ്മങ്ങൾ ഒന്നുകൂടി വൃത്തിയിൽ ചെയ്യാൻ പറ്റും, ഒന്നുകൂടി ഹൃദയം തുറന്ന് കർമ്മം ചെയ്യാനായിട്ട് സാധിക്കും. ഇതാണ് ഗീതയുടെ പ്രസക്തി. ഇങ്ങനെയൊക്കെ ഉപദേശിച്ചിട്ട് അവസാനം അർജുനൻ എന്ത് ചെയ്യാണ്, യുദ്ധം വേണ്ട വെച്ചു. എന്തൊക്കെ കേട്ടിട്ട് യുദ്ധം ചെയ്യന്നെയാണ് ഉണ്ടായത്. ഇങ്ങനെയൊക്കെ കേട്ടിട്ട് നമ്മൾ കർമ്മം വേണ്ടെന്ന് വെക്കില്ല, കർമ്മം ഇപ്പം ചെയ്യണതിനേക്കാൾ വൃത്തിയായിട്ട് ചെയ്യാനായിട്ട് സാധിക്കും ഇതറിഞ്ഞാൽ. അതാണ് വേണ്ടത്, ഹൃദയം തുറന്നുകൊണ്ട്. ഇന്ന് ഹൃദയം തുറന്നുകൊണ്ട് ശസ്ത്രക്രിയ ഉണ്ട്, ഓപ്പൺ ഹാർട്ട് സർജറി ഒക്കെ ഉണ്ട്, മറ്റേതില്ല. കർമ്മം ചെയ്യണതൊക്കെ ഹൃദയം അടച്ചുകൊണ്ടാണ്, അതാണ് ഈ കുഴപ്പം. അതുകൊണ്ട് ചിന്മയാനന്ദ സ്വാമി പറയാറുണ്ട്, കംഫർട്ടബിളി മിസറബിൾ എന്നാണ് വാക്യം. എല്ലാ സൗകര്യങ്ങളുടെ നടുവിലും അസ്വസ്ഥനായിട്ട് കഴിയുന്ന ഒരേ ഒരു ജീവി മനുഷ്യനാണ്. സൗകര്യം ഉണ്ടോ? ഓ ഉണ്ട്, ടി വി ഉണ്ട്, ഫ്രിഡ്ജ്, എ സി, അതും ഉണ്ട്, ഒക്കെ ഉണ്ട് കേട്ടോ. സ്വസ്ഥത അതില്ല, പിന്നെ ബാക്കിയുള്ളതൊക്കെ ഉണ്ടായിട്ട് എന്ത് കാര്യം. 1 കോടി രൂപയുടെ കട്ടിലാണ്, ഉറക്കമില്ല, തിരിഞ്ഞു മറിഞ്ഞും കിടക്കുക. അങ്ങനെയല്ല, ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ സമാധാനം ഉണ്ടാവും, സ്വസ്ഥത ഉണ്ടാവും. ഇതറിഞ്ഞാൽ മാത്രമേ ഉണ്ടാവുള്ളൂ, ഇതാണ് സത്യം. ജ്ഞാനാദേവതു കൈവല്യം, ഈ അറിവിലൂടെ മാത്രമേ സ്വസ്ഥത നേടാനായിട്ട് സാധിക്കുള്ളൂ. അത് നേടാനായിട്ട് നമുക്ക് സാധിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വാക്കുകളൊക്കെ സജ്ജനങ്ങളുടെ പാദരവിന്ദങ്ങളിൽ സമർപ്പിച്ചും കൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം. ഇത്രയും നേരം ഭഗവത്ഗീതയിലെ പ്രകൃതി പുരുഷ സംയോഗത്തെ പറ്റി നമ്മളെ പറഞ്ഞ് മനസ്സിലാക്കിയ ശ്രീ മാളിക ഹരിഗോവിന്ദ് അവർകളാണ്. അദ്ദേഹം കോഴിക്കോട് സ്വദേശിയാണ്. അദ്ദേഹം സ്കൂൾ അധ്യാപകനാണ്, സംസ്കൃതമാണ് വിഷയം. ഈ ചെറുപ്രായത്തിൽ ഇത്രയും ആധികാരികമായിട്ട് ഗഹനമായിട്ട് അതും വളരെ ലളിതമായിട്ട് നമ്മളെ ഗീത പറഞ്ഞ് മനസ്സിലാക്കി തന്ന ശ്രീ മാളിക ഹരിഗോവിന്ദ് അവർകളാണ്. അപ്പോൾ അദ്ദേഹത്തിന് സേവാ നിലയത്തിൻ്റെ പേരിൽ ഇവിടെ കൂടിയ ഭക്തജനങ്ങളുടെ പേരിലുള്ള നന്ദി പ്രകാശിപ്പിച്ചുകൊള്ളുകയാണ്. അദ്ദേഹത്തിന് പൊന്നാട അണിച്ച് ആദരിക്കുന്ന ശ്രീ സി കെ രവി കോർഡിനേറ്റർ അവർകളാണ്. ഉപഹാരം സമർപ്പിക്കുന്നത് ചെയർമാൻ ഡോക്ടർ ചന്ദ്രശേഖരക്കുറുപ്പ് അവർ.